Dear students, here we discuss about BA Economics 4th semester core paper Computer Application for Economic Analysis. First we discuss about its syllabus. There are 5 modules in this paper. The first module deals with introduction to computers and peripherals. Then second module is about word processing, and module 3 deals with data analysis, and module 4 deals with preparation of presentation, and module 5 is about the digital economy. The first 3 modules have 20% weightage, and module 4 have 10%, and module 5 have 30% weightage. And first of all, we discuss about module 1, that is introduction to computers and peripherals. Here we discuss about the meaning, type, features and limitation of the computer, and what are the basic components of computer, input-output devices, its type of memory, that is primary memory and secondary memory, then computer softwares, its type, and what are the different malicious softwares, and also discuss how we protect our computer from the malicious softwares, and operating system, its functions and types. First we define what is computer. The term computer is derived from the word computer. Computer is electronic device that manipulates data. It is general purpose device that can be programmed to carry out a finite set of arithmetic and logical operation. Computer takes input from the user in form of data and instructions. Once it obtains the data, it waits for the user's instruction to go ahead and start processing the data. On receiving the instruction from the user, the computer processes the data and generates some output and display the user. കമ്പ്യൂട്ടറിനെ കുറിച്ച് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ടാവും, നമ്മൾ പലരും യൂസ് ചെയ്തിട്ടുണ്ടാവും. കമ്പ്യൂട്ടർ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ്? ഇറ്റ് ഈസ് ദ ബേസിക് ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. നമ്മൾ എന്ത് ഇൻഫർമേഷൻ കൊടുത്തോ അതിനനുസരിച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യുക, അതിനനുസരിച്ച് പ്രോസസ്സ് ചെയ്യുക, ദെൻ നമുക്ക് ഔട്ട്പുട്ട് തരാം. അതാണ് കമ്പ്യൂട്ടറിൻ്റെ ബേസിക് ജോലി എന്ന് വെച്ചാൽ. ആൻഡ് ഇറ്റ് ഈസ് എ ബേസിക്കലി ഇറ്റ് ഈസ് ഓൾറെഡി പ്രോഗ്രാംഡ് and its finite set of arithmetic and carry out finite set of arithmetic and a logical operation. Then we discuss about different types of computers. There are personal computer, personal digital assistant, laptop computer, tablet PC and so on. First we discuss about personal computer. Personal computer is primarily used in an office or home without the need to be connected to a larger computer. It is evolved after the development of the microprocessor in 1970s. In the early 1980s, the first low-cost fully assembled unit were mass marketed. The typical configuration consists of a video display, keyboard, mouse, logic unit and memory storage device and a modem. അപ്പോൾ പേഴ്സണൽ കമ്പ്യൂട്ടറാണ് നമ്മൾ കൂടുതലായിട്ടും ഓഫീസിലും വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന കമ്പ്യൂട്ടറാണ് എന്ത് പേഴ്സണൽ കമ്പ്യൂട്ടർ. 1980s 1970s ആ കാലഘട്ടത്തിലാണ് ഇത് കൂടുതലായിട്ടും ഇവോൾവ് ചെയ്യാനും ഡെവലപ്പ് ചെയ്യാനും വിൽക്കാനും ഒക്കെ തുടങ്ങിയത്. ദെൻ സെക്കൻഡ് വൺ ഈസ് ദ പേഴ്സണൽ ഡിജിറ്റൽ അസിസ്റ്റൻറ്റ്. ഇറ്റ് ഈസ് ദ ലൈറ്റ് വെയ്റ്റ് ഹാൻഡ് ഹെൽഡ് കമ്പ്യൂട്ടർ ഡിസൈൻഡ് ഫോർ യൂസ് ആസ് എ പേഴ്സണൽ ഓർഗനൈസർ വിത്ത് കമ്മ്യൂണിക്കേഷൻ കാപ്പബിലിറ്റീസ്. PDA ഈസ് എ ടേം ഫോർ എനി സ്മോൾ മൊബൈൽ ഹാൻഡ് ഹെൽഡ് ഡിവൈസ് ദറ്റ് പ്രൊവൈഡ്സ് കമ്പ്യൂട്ടിംഗ് ആൻഡ് ഇൻഫർമേഷൻ സ്റ്റോറേജ് ആൻഡ് റീട്രൈവൽ കാപ്പബിലിറ്റീസ് ഫോർ പേഴ്സണൽ ഓർ ബിസിനസ് യൂസ്. കോമൺലി യൂസ്ഡ് ഫോർ കീപ്പിംഗ് ഷെഡ്യൂൾസ്, കലണ്ടേഴ്സ് ആൻഡ് അഡ്രസ് ബുക്ക്. എ ടിപ്പിക്കൽ PDA ഹാസ് നോ കീബോർഡ്. അതായത് PDAക്ക് എന്തുണ്ടാവില്ല, കീബോർഡ് ഉണ്ടാവില്ല. പക്ഷേ ഇറ്റ് ഈസ് ലൈറ്റ് വെയ്റ്റ് ആണ്, ഹാൻഡ് ഹെൽഡ് ആണ്, നമുക്ക് സാധാരണയായിട്ട് നമ്മൾ കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ്. കൂടുതലായിട്ടും ഷെഡ്യൂൾസ്, കലണ്ടേഴ്സ്, അഡ്രസ് ബുക്ക് അതൊക്കെ കീപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ PDA യൂസ് ചെയ്യുന്നത്. ദെൻ ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ. ഇറ്റ് ഈസ് ആൾസോ നോൺ ആസ് നോട്ട് ബുക്ക് വിച്ച് ആർ ഇൻ്റഗ്രേറ്റഡ് വിത്ത് ഡിസ്പ്ലേ സ്ക്രീൻ, കീബോർഡ്, ട്രാക്ക് ബോൾ, പ്രൊസസ്സർ ആൻഡ് മെമ്മറി. ദ എൻറ്റയർ മെഷീനറി ഓഫ് ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ ഈസ് റീചാർജബിൾ ബാറ്ററി ഓറിയൻറ്റഡ്. അപ്പോൾ ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ എന്ന് വെച്ചാൽ റീചാർജബിൾ ആയിരിക്കും, ബാറ്ററി കഴിഞ്ഞാൽ നമ്മളത് റീചാർജ് ചെയ്യണം. ദൻ ഇറ്റ് ഈസ് ആൾസോ നോൺ ആസ് നോട്ട് ബുക്ക് ആണ് വിച്ച് ഇൻ്റഗ്രേറ്റഡ് വിത്ത് ഡിസ്പ്ലേ സ്ക്രീൻ ഉണ്ടാവും, കീബോർഡ്, ട്രാക്ക് ബോൾ, പ്രൊസസ്സർ ആൻഡ് മെമ്മറി. ദെൻ ടാബ്ലറ്റ് PC. ഇറ്റ് ഈസ് എ കൈൻഡ് ഓഫ് മൈക്രോ കമ്പ്യൂട്ടർ. ഇറ്റ്സ് uses new data transfer technique such as handwriting recognition, voice command and fingerprint authentication. Instead of mouse, the user uses fingertip or pen to touch the screen, to write or to move to other option.
അപ്പോൾ ടാബ്ലറ്റ് പി സി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൈക്രോ കമ്പ്യൂട്ടർ ടൈപ്പാണ്. അതിൽ നമുക്ക് എന്താണ് ഹാൻഡ് റൈറ്റിംഗ് റിക്കഗ്നേഷൻ ഉണ്ട്, വോയിസ് കമാൻഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് യൂസ് ചെയ്യാം. നമുക്ക് എന്താണ് ഫിംഗർ ടിപ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പെൻ ഉപയോഗിച്ചിട്ടോ അതിൽ റൈറ്റ് ചെയ്യാനും മറ്റ് ഓപ്ഷൻസിലേക്ക് മൂവ് ചെയ്യാനും സാധിക്കും. ദെൻ അടുത്തൊരു ടൈപ്പ് ഓഫ് കമ്പ്യൂട്ടറാണ് മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ. ഇറ്റ് ഈസ് ദ ലാർജ് സൈസ് കമ്പ്യൂട്ടർ വിച്ച് ഒക്യുപ്പൈ എ ലാർജ് എയർ കണ്ടീഷൻ റൂം ഫുൾ സ്പേസ് ആൻഡ് മെയിൻ മെമ്മറി സൈസ് അപ് ടു 128 മെഗാബൈറ്റ്. ദീസ് കമ്പ്യൂട്ടേഴ്സ് വർ യൂസ്ഡ് ഇൻ 60s ആൻഡ് 70s. സച്ച് കമ്പ്യൂട്ടർ സിസ്റ്റം ക്യാൻ ബി യൂസ്ഡ് ബൈ 128 യൂസേഴ്സ് സൈമൾട്ടേനിയസ്ലി ഇൻ ടൈം ഷെയറിംഗ് മോഡ് ആൻഡ് എംപ്ലോയിങ് മിനി കമ്പ്യൂട്ടേഴ്സ് ആസ് എ ഫ്രണ്ട് ആൻഡ് പ്രോസസ്സർ. അപ്പോൾ മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു റൂം വേണം, അതിനൊരു സ്പേസ് അത് ഉൾക്കൊള്ളാനായിട്ട് അത്രയും വലിയ റൂം വേണം. ദെൻ 128 മെഗാബൈറ്റ് ആണ് അതിൻ്റെ മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരേ സമയം 128 ആൾക്കാർക്ക് വർക്ക് ചെയ്യാം. ഒരു ഫ്രണ്ട് എൻഡ് മിനി കമ്പ്യൂട്ടറും ഉണ്ടായിരിക്കും. ദെൻ സൂപ്പർ കമ്പ്യൂട്ടർ. സൂപ്പർ കമ്പ്യൂട്ടർ പെർഫോംസ് ദ ഹയസ്റ്റ് ഓപ്പറേഷണൽ റേറ്റ് യൂസ്ഡ് ഫോർ സയൻറ്റിഫിക് എഞ്ചിനീയറിംഗ് ആപ്ലിക്കേഷൻ ദറ്റ് മസ്റ്റ് ഹാൻഡിൽ വെരി ലാർജ് ഡാറ്റാബേസ്. ഇറ്റ് മീൻസ് എ കമ്പ്യൂട്ടർ ഹാവിംഗ് മെയിൻലി മെമ്മറി ഓഫ് 256 മെഗാബൈറ്റ് വർക്കിംഗ് ഓൺ വെക്ടർ ആർക്കിടെക്ചർ വിത്ത് 64-bit വേർഡ്സ് ആൻഡ് പെർഫോമൻസ് പീക്ക് ടൈം ഇൻ റേഞ്ച് ഓഫ് 500 MFLOPS. It is used to the development of 3 very important concepts in computer architecture, that is pipelining, vector processing and parallel processing. അപ്പോൾ സൂപ്പർ കമ്പ്യൂട്ടറാണ് ഏറ്റവും ഹയസ്റ്റ് ഓപ്പറേഷണൽ റേറ്റ് ഉള്ള ഒരു കമ്പ്യൂട്ടറാണ്. സയൻറ്റിഫിക് എഞ്ചിനീയറിംഗ് ആപ്ലിക്കേഷൻസിനാണ് അത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ദെൻ 256 മെഗാബൈറ്റ് ആണ് അതിൻ്റെ മെമ്മറി എന്ന് പറയുന്നത്. ദെൻ കൂടുതലായിട്ടും എന്താണ് ഇസ് യൂസ്ഡ് ടു ഡെവലപ്പ് ദ പൈപ്പ് ലൈനിങ് വെക്ടർ പ്രോസസ്സിംഗ് ആൻഡ് പാരലൽ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ദെൻ ഹൈബ്രിഡ് കമ്പ്യൂട്ടർ. ഹൈബ്രിഡ് കമ്പ്യൂട്ടേഴ്സ് ആർ ദ കമ്പ്യൂട്ടേഴ്സ് ആറ്റ് എക്സിബിറ്റ് ഫീച്ചേഴ്സ് ഓഫ് അനലോഗ് കമ്പ്യൂട്ടേഴ്സ് ആൻഡ് ഡിജിറ്റൽ കമ്പ്യൂട്ടേഴ്സ്. അപ്പോൾ അനലോഗ് കമ്പ്യൂട്ടേഴ്സിന് ഡിജിറ്റൽ കമ്പ്യൂട്ടേഴ്സിന് ഫീച്ചേഴ്സ് കൂടി ചേർന്നാണ് എന്ത് ഹൈബ്രിഡ് കമ്പ്യൂട്ടേഴ്സ്. അതിൽ ഡിജിറ്റൽ കോമ്പോണൻറ്റ് നോർമലി കൺട്രോൾ ചെയ്യാനും ലോജിക്കൽ ഓപ്പറേഷൻസ് പ്രൊവൈഡ് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അനലോഗ് കോമ്പോണൻറ്റ് നോർമലി സെർവ്സ് ആസ് എ സോൾവർ ഓഫ് ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ആണ്. ദെൻ വി ആൾസോ ഡിസ്കസ് അബൌട്ട് ദ അഡ്വാൻറ്റേജസ് ഓഫ് ഫീച്ചേഴ്സ് ഓഫ് കമ്പ്യൂട്ടർ. എന്തൊക്കെയാണ് കമ്പ്യൂട്ടറിൻ്റെ ഫീച്ചേഴ്സ്? ഇതിൽ കമ്പ്യൂട്ടറിന് മെയിനായിട്ട് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്? ഇൻപുട്ട്. നമ്മൾ എന്ത് ഇൻപുട്ട് കൊടുത്തോ അതിനനുസരിച്ചിട്ടാണ് കമ്പ്യൂട്ടർ പ്രവർത്തിക്കുക. അപ്പോൾ ഇൻപുട്ട് മീൻസ് ദ സെൻഡിങ് ദ ഡാറ്റ ആൻഡ് കമാൻഡ് ടു ദ കമ്പ്യൂട്ടർ ഈസ് നോൺ ആസ് ഇൻപുട്ട്. കമ്പ്യൂട്ടർ റിസീവ്സ് ഓൾ ദീസ് ഇൻഫർമേഷൻ. നമ്മൾ എന്ത് ഇൻപുട്ട് കൊടുത്താലും കമ്പ്യൂട്ടർ അത് റിസീവ് ചെയ്യും. ദെൻ പ്രോസസ്സിങ്. ദെൻ ആദ്യം ഇൻപുട്ട് സ്വീകരിച്ചു, ദെൻ സെക്കൻഡ് ഇതെന്താണ് അത് പ്രോസസ്സ് ചെയ്യാമെന്നാണ്. അപ്പോൾ സെക്കൻഡിൽ ദ വർക്ക് ഡൺ ബൈ ദ കമ്പ്യൂട്ടർ വിത്ത് ദ ഹെൽപ്പ് ഓഫ് പ്രോസസ്സിംഗ് ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ ടു പ്രൊഡ്യൂസ് റിസൾട്ട് ഈസ് നോൺ ആസ് പ്രോസസ്സിംഗ്. അപ്പോൾ ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ കൊടുത്ത ഡാറ്റ കൊടുത്ത ഇൻപുട്ടിനെ പ്രോസസ്സ് ചെയ്യാൻ ആ പ്രോസസ്സിനെയാണ് എന്ത് പറയുക, പ്രോസസ്സിങ് എന്ന് പറയാം. ദെൻ ഔട്ട്പുട്ട്. ദ റിസൾട്ട് ഡിസ്പ്ലേഡ് ബൈ ദ കമ്പ്യൂട്ടർ ഈസ് നോൺ ആസ് ഔട്ട്പുട്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇൻപുട്ട് കൊടുത്തു, ദെൻ അത് പ്രോസസ്സ് ചെയ്തു, ആ കിട്ടിയ റിസൾട്ടാണ് എന്ത് ഔട്ട്പുട്ട്. ദെൻ സ്റ്റോറേജ്. ദ സ്റ്റോർ ദ ഡാറ്റ എ പ്ലേസ് ടു സേവ് റിസൾട്ട് ഇൻസൈഡ് ഓർ ഔട്ട്സൈഡ് ദ കമ്പ്യൂട്ടർ ഈസ് നോൺ ആസ് സ്റ്റോറേജ്. ഒന്നുകിൽ കമ്പ്യൂട്ടറിനകത്ത് സ്റ്റോർ ചെയ്യാം അല്ലെങ്കിൽ പുറത്ത് സ്റ്റോർ ചെയ്യാം. എന്തായാലും ആ റിസൾട്ട് സ്റ്റോർ ചെയ്യണേനെയാണ് എന്ത് പറയുക, സ്റ്റോറേജ് കപ്പാസിറ്റി. ദെൻ സ്പീഡ്. കമ്പ്യൂട്ടർ പ്രോസസ് ഇൻഫർമേഷൻ വെരി ഫാസ്റ്റ്. നമ്മൾ മനുഷ്യന്മാർ ചെയ്യുന്നതിനേക്കാളും ഭയങ്കര സ്പീഡിലായിരിക്കും കമ്പ്യൂട്ടറിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ. ദെൻ ഇറ്റ്സ് ഹാവ് ആക്യുറസി, ഗ്രേറ്റർ ആക്യുറസി ആണ് കമ്പ്യൂട്ടറിനുള്ളത്. ഇറ്റ് ഈസ് ആൾസോ ദ ഓട്ടോമാറ്റിക്. ദ കമ്പ്യൂട്ടർ ഈസ് ക്വൈറ്റ് കേപ്പബിൾ ഓഫ് ഫങ്ഷനിങ് ഓട്ടോമാറ്റിക്കലി വൺസ് ദ പ്രോസസ് ഹാസ് ബീൻ ഇനിഷ്യേറ്റഡ്. ഇറ്റ് ഡസ് നോട്ട് റിക്വയർ പ്രോംപ്റ്റ് ഫ്രം എൻ ഓപ്പറേറ്റർ അറ്റ് ഈച്ച് സ്റ്റേജ് ഓഫ് ദ പ്രോസസ്സ്. ഇത് ഫുള്ളി പ്രോഗ്രാംഡ് ആയിരിക്കും കമ്പ്യൂട്ടർ. ഫസ്റ്റ് നമ്മളൊന്നും ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ ആരും സഹായം വേണ്ട, തന്നത്താൻ പ്രവർത്തിച്ചോളും. ദെൻ സയൻറ്റിഫിക് അപ്രോച്ച്. ദ എൻ്റയർ അപ്രോച്ച് ടു സോൾവിങ് ദ പ്രോബ്ലം ഈസ് ഹൈലി സയൻറ്റിഫിക്, ഒബ്ജക്റ്റീവ് ആൻഡ് സീക്വൻഷ്യലി ക്യാരീഡ് ഔട്ട്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാം എല്ലാം സയൻറ്റിഫിക്കാണ്. നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് സയൻറ്റിഫിക്കായി ഒബ്ജക്റ്റീവ് ആൻഡ് സീക്വൻഷ്യലി ക്യാരീഡ് ഔട്ട് ചെയ്യുന്നതാണ് കമ്പ്യൂട്ടർ. ദെൻ ഇതൊക്കെയാണ് എന്ത് കമ്പ്യൂട്ടറിൻ്റെ ഫീച്ചേഴ്സ്. അപ്പോൾ നമ്മൾ ആദ്യം ഇൻപുട്ട് കൊടുക്കുന്നു, ദെൻ അത് പ്രോസസ്സ് ചെയ്യുന്നു, ഔട്ട്പുട്ടായി തരുന്നു, ദെൻ അതിന് സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്, സ്പീഡ് കൂടുതലാണ്, ആക്യുറസി ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ്, ദെൻ സയൻറ്റിഫിക്കലി ക്യാരീഡ് ഔട്ട് ചെയ്യുന്നതാണ്. ദെൻ അടുത്താണ് ഇതൊക്കെ ഉണ്ടെങ്കിലും കമ്പ്യൂട്ടറിന് ലിമിറ്റേഷൻസും ഉണ്ട്.
എന്തൊക്കെയാണ് കമ്പ്യൂട്ടറിൻ്റെ ലിമിറ്റേഷൻസ്? കമ്പ്യൂട്ടർ കനോട്ട് തിങ്ക് ആൻഡ് അണ്ടർസ്റ്റാൻഡ് ഇറ്റ് സെൽഫ്. അതിന് സ്വയം ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ല. ദെൻ ഇറ്റ് ഈസ് പ്രോഗ്രാംഡ് ബൈ ഹ്യൂമൻ. ദെൻ കമ്പ്യൂട്ടർ കനോട്ട് ടേക്ക് കെയർ ഇറ്റ് സെൽഫ്. അതിന് സ്വയം എന്നെ ടേക്ക് കെയർ ചെയ്യാൻ പറ്റില്ല. എല്ലാം ചെയ്യുന്നത് ആരാണ്? ഹ്യൂമൻ ബീങ്സ് ആയിരിക്കും. ദെൻ റിട്രൈവൽ ഓഫ് മെമ്മറി ഈസ് ലീനിയർ നോട്ട് റാൻഡം. ആൻഡ് ലീനിയർ ആണ്. ദെൻ ഹെവിലി ഡിപ്പെൻഡൻ്റ് ഓൺ ഹ്യൂമൻ ബീങ്. കൂടുതൽ നമ്മൾ എന്ത് കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് കമ്പ്യൂട്ടർ പ്രവർത്തിക്കുന്നത്. ദെൻ കമ്പ്യൂട്ടർ കനോട്ട് ഡിസ്റ്റിംഗ്വിഷ് ബിറ്റ്വീൻ കറക്റ്റ് ആൻഡ് റോങ് ഡാറ്റ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു തെറ്റ് ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് ആക്കാനൊന്നും കമ്പ്യൂട്ടറിന് പറ്റില്ല. നമ്മൾ തെറ്റ് കൊടുത്താൽ അത് തെറ്റ് തന്നെയായിരിക്കും റിസൾട്ടും തരുന്നുണ്ടാവും. ദെൻ കമ്പ്യൂട്ടർ കനോട്ട് കറക്റ്റ് റോങ് ഇൻസ്ട്രക്ഷൻ. നമ്മൾ റോങ് ഇൻസ്ട്രക്ഷൻസ് കൊടുത്താലും അതിനെ ശരിയാക്കാൻ പറ്റില്ല. റോങ് ഡാറ്റ കൊടുത്താലും അതിനെ ശരിയാക്കാൻ പറ്റില്ല. അതൊക്കെയാണ് അപ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻസ്. നമ്മൾ കറക്റ്റ് കൊടുത്താൽ കറക്റ്റ് റിസൾട്ട് ആക്യുറേറ്റ് ആയിട്ട് ഇങ്ങോട്ട് കിട്ടും, സ്പീഡിലി കിട്ടും. പക്ഷേ നമ്മൾ തെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാക്കാനുള്ള കഴിവ് കമ്പ്യൂട്ടറിനില്ല. സോ ഇറ്റ് ഈസ് പ്രോഗ്രാംഡ് ബൈ ഹ്യൂമൻ ആൻഡ് ഇറ്റ് ഈസ് ഹെവിലി ഡിപ്പെൻഡൻ്റ് ഓൺ ഹ്യൂമൻ ബീയിങ്സ്. ദെൻ വി ഡിസ്കസ് അബൌട്ട് ഡിഫറെൻ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം. ഫസ്റ്റ് ഓഫ് ഓൾ, വാട്ട് ഈസ് ദ ഓപ്പറേറ്റിംഗ് സിസ്റ്റം? ഇറ്റ് ഈസ് ദ സിസ്റ്റം സോഫ്റ്റ്വെയർ ദാറ്റ് മാനേജസ് കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ റിസോഴ്സസ് ആൻഡ് പ്രൊവൈഡ്സ് കോമൺ സർവീസസ് ഫോർ കമ്പ്യൂട്ടർ പ്രോഗ്രാം. ഇറ്റ് ഈസ് എ കോമ്പോണൻ്റ് ഓഫ് ദ സിസ്റ്റം സോഫ്റ്റ്വെയർ ഇൻ എ കമ്പ്യൂട്ടർ സിസ്റ്റം. ദ ആപ്ലിക്കേഷൻ പ്രോഗ്രാം യൂഷ്വലി റിക്വയർ ആൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ടു ഫങ്ഷൻ. ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഈസ് എ സെറ്റ് ഓഫ് സോഫ്റ്റ്വെയർ ദാറ്റ് മാനേജസ് ദ ഹാർഡ്വെയർ റിസോഴ്സസ് ഓഫ് എ കമ്പ്യൂട്ടർ ആൻഡ് ആക്ട് എ പ്ലാറ്റ്ഫോം ഫോർ റണ്ണിംഗ് അതർ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ. സം എക്സാമ്പിൾസ് ആർ MS വിൻഡോസ്, ലിനക്സ് എക്സെട്ര. അപ്പോൾ കമ്പ്യൂട്ടറിന് അതിൻ്റെ മറ്റ് പ്രോഗ്രാംസും ഇതൊക്കെ പ്രവർത്തിക്കാനായിട്ട് ഒരു സെറ്റ് ഓഫ് സോഫ്റ്റ്വെയേഴ്സ് വേണം. അതായത് അതിൻ്റെ ഹാർഡ്വെയേഴ്സിനും ഇതിനൊക്കെ കൺട്രോൾ ചെയ്യാനും സോഫ്റ്റ്വെയർ മറ്റ് സോഫ്റ്റ്വെയേഴ്സിനൊക്കെ അതിനൊരു ബേസ് കൊടുക്കാനും എല്ലാത്തിനും ഒരു സെറ്റ് ഓഫ് സോഫ്റ്റ്വെയേഴ്സ് വേണം. അതിനെയാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയാം. അത് വിൻഡോസ് ആവാം, ലിനക്സ് ആവാം. ബേസിക്കലി കൂടുതൽ നമ്മൾ വിൻഡോസ് അല്ലെങ്കിൽ ലിനക്സ് ആണ് ഉപയോഗിക്കുന്നത്. വിൻഡോസ് എന്ന് പറഞ്ഞാൽ, വിൻഡോസ് ഈസ് എ സീരീസ് ഓഫ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം സോഫ്റ്റ്വെയർ ആൻഡ് ഗ്രാഫിക്കൽ യൂസർ ഇൻ്റർഫ്രൈസസ് പ്രൊഡ്യൂസ്ഡ് ബൈ മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ. അപ്പോൾ മൈക്രോസോഫ്റ്റ് കോർപ്പറേഷനെയാണ് വിൻഡോസ്. ബട്ട് ഇറ്റ് ലിനക്സ് ഈസ് എ യുണിക്സ് ടൈപ്പ് ഓഫ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒറിജിനലി ക്രിയേറ്റഡ് ബൈ ലിനക്സ് ടോവാൾസ് വിത്ത് അസിസ്റ്റൻസ് ഓഫ് ഡെവലപ്പേഴ്സ് അറൌണ്ട് ദ വേൾഡ്. അപ്പോൾ ലിനക്സ് യുണിക്സ് ടൈപ്പ് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. ബട്ട് വിൻഡോസ് ഈസ് പ്രൊഡ്യൂസ്ഡ് ബൈ മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ. ഇനി ഓപ്പറേറ്റിംഗ് സിസ്റ്റം തന്നെ ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടും വിൻഡോസ് അല്ലെങ്കിൽ ലിനക്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. ഇനി അത് തന്നെ മൂന്ന് തരത്തിലുണ്ട്: സിംഗിൾ യൂസർ സിംഗിൾ ടാസ്കിങ്, സിംഗിൾ യൂസർ മൾട്ടി ടാസ്കിങ് ആൻഡ് മൾട്ടി യൂസർ മൾട്ടി ടാസ്കിങ്. ഇപ്പോൾ സിംഗിൾ യൂസർ സിംഗിൾ ടാസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇസ് ഡിസൈൻ ടു മാനേജ് ദ കമ്പ്യൂട്ടർ സോ ദാറ്റ് വൺ യൂസർ ക്യാൻ എഫക്റ്റീവ്ലി ഡു വൺ തിങ് അറ്റ് എ ടൈം. ഒരാൾക്ക് അറ്റ് എ ടൈം ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി സിംഗിൾ യൂസർ മൾട്ടി ടാസ്ക് എന്ന് വെച്ചാൽ, ഒരാൾക്ക് അറ്റ് എ ടൈം കൂടുതൽ കാര്യങ്ങൾ ചെയ്യാം. ഇനി മൾട്ടി യൂസർ മൾട്ടി ടാസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാൾക്ക് കുറേ പേർക്ക് കുറേ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാം. ഇറ്റ് അലോസ് മെനി ഡിഫറെൻറ്റ് യൂസേഴ്സ് ടു ടേക്ക് അഡ്വാൻറ്റേജ് ഓഫ് ദ കമ്പ്യൂട്ടേഴ്സ് റിസോഴ്സസ് സൈമൾട്ടേനിയസ്ലി. കുറേ പേർക്ക് ഒരുമിച്ച് കമ്പ്യൂട്ടറിൻ്റെ അഡ്വാൻറ്റേജസ് യൂസ് ചെയ്യാം. ദെൻ വി ഡിസ്കസ് അബൌട്ട് ദ ബേസിക് കോമ്പോണൻസ് ഓഫ് കമ്പ്യൂട്ടർ. ബിഫോർ ദാറ്റ് വി ഡിസ്റ്റിംഗ്വിഷ് ബിറ്റ്വീൻ ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ. ദ ഫസ്റ്റ് ഡിഫറൻസ് ഈസ് ഹാർഡ്വെയർ ഈസ് ദ ഫിസിക്കൽ പാർട്ട് ഓഫ് ദ കമ്പ്യൂട്ടർ, ബട്ട് സോഫ്റ്റ്വെയർ ഈസ് ദ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ ഗിവൺ ടു ദ കമ്പ്യൂട്ടർ ഈസ് കോൾഡ് സോഫ്റ്റ്വെയർ. ആൻഡ് ഇൻ ഹാർഡ്വെയർ നമുക്ക് യു ക്യാൻ ടച്ച് സീ ആൻഡ് ഫീൽ ഹാർഡ്വെയർ, ബട്ട് ഇൻ സോഫ്റ്റ്വെയർ യു കനോട്ട് ടച്ച് ആൻഡ് ഫീൽ സോഫ്റ്റ്വെയർ. അപ്പോൾ നമുക്ക് കാണാനും തൊട്ടു നോക്കാനും ഒക്കെ പറ്റുന്നതാണ് ഹാർഡ്വെയർ എന്ന് പറഞ്ഞാൽ. സോഫ്റ്റ്വെയർ നമുക്ക് ടച്ച് ചെയ്യാനോ ഫീൽ ചെയ്യാനൊന്നും പറ്റില്ല. ദെൻ ഹാർഡ്വെയർ ഈസ് കൺസ്ട്രക്റ്റഡ് ബൈ യൂസിങ് ഫിസിക്കൽ മെറ്റീരിയൽസ് ഓർ കോമ്പോണൻസ് ആണ്. ബട്ട് സോഫ്റ്റ്വെയർ ആണെങ്കിൽ ഇസ് ഡെവലപ്ഡ് ബൈ റൈറ്റിംഗ് ഇൻസ്ട്രക്ഷൻസ് ഓർ പ്രോഗ്രാം ലാംഗ്വേജിലായിരിക്കും. ഇനി കമ്പ്യൂട്ടർ ഈസ് ഹാർഡ്വെയർ വിച്ച് ഓപ്പറേറ്റ് അണ്ടർ ദ കൺട്രോൾ ഓഫ് സോഫ്റ്റ്വെയർ. കമ്പ്യൂട്ടർ ഒരു ഹാർഡ്വെയർ ആണ്, അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ്. ബട്ട് സോഫ്റ്റ്വെയർ എന്താണ്? ദ ഓപ്പറേഷൻ ഓഫ് കമ്പ്യൂട്ടർ കൺട്രോൾഡ് ത്രൂ സോഫ്റ്റ്വെയർ. എല്ലാ ഓപ്പറേഷൻസും കൺട്രോൾ ചെയ്യുന്നത് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ്. ദെൻ ഇഫ് ഹാർഡ്വെയർ ഈസ് ഡാമേജ്ഡ് ഇറ്റ് ഈസ് റീപ്ലേസ്ഡ് വിത്ത് ന്യൂ വൺ. ഇപ്പോൾ ഹാർഡ്വെയർ ഡാമേജ് ചെയ്യാൻ നമുക്ക് പുതിയത് മേടിക്കുക. അതുപോലെ സോഫ്റ്റ്വെയർ കറപ്റ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്കത് റീഇൻസ്റ്റാൾ ചെയ്യാം. അതുപോലെ ഹാർഡ്വെയർ ഈസ് നോട്ട് എഫക്റ്റഡ് ബൈ ദ കമ്പ്യൂട്ടർ വൈറസ്, ബട്ട് സോഫ്റ്റ്വെയർ ഈസ് എഫക്റ്റഡ് ബൈ കമ്പ്യൂട്ടർ വൈറസ്. ദെൻ ഹാർഡ്വെയർ കനോട്ട് ബി ട്രാൻസ്ഫേർഡ് ഫ്രം വൺ പ്ലേസ് ടു അനദർ ഇലക്ട്രോണിക്കലി ത്രൂ നെറ്റ്വർക്ക്. ഹാർഡ്വെയർ നമുക്ക് ഇലക്ട്രോണിക്കലി ട്രാൻസ്ഫർ ചെയ്യാനൊന്നും പറ്റില്ല, ബട്ട് സോഫ്റ്റ്വെയർ നമുക്ക് ഇലക്ട്രോണിക്കലി ട്രാൻസ്ഫർ ചെയ്യാം. ദെൻ യൂസർ കനോട്ട് മേക്ക് ന്യൂ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പീസ് ഓഫ് ദ ഹാർഡ്വെയർ.
ബട്ട് സോ ഇൻ സോഫ്റ്റ്വെയർ യൂസർ ക്യാൻ മേക്ക് എനി ന്യൂ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പീസ്. അപ്പോൾ ഹാർഡ്വെയറിൽ നമുക്ക് എന്താണ് ഡ്യൂപ്ലിക്കേറ്റ് കോപ്പീസ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ബട്ട് സോഫ്റ്റ്വെയറിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഹാർഡ്വെയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വി ക്യാൻ ഫീൽ ഇറ്റ്സ് ക്യാൻ ടച്ച്, ബട്ട് സോഫ്റ്റ്വെയറിൽ അതൊന്നും പറ്റില്ല. ഹാർഡ്വെയർ എന്ന് വെച്ചാൽ ഫിസിക്കൽ പാർട്ട് ഓഫ് ദ കമ്പ്യൂട്ടറാണ്, ബട്ട് സോഫ്റ്റ്വെയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ്സ് എ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഇറ്റ്സ് റിട്ടൺ ഇൻ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലായിരിക്കും. ഇനി ദ ബേസിക് കോമ്പോണൻസ് ഓഫ് ദ കമ്പ്യൂട്ടർ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഹാർഡ്വെയർ എന്താണ് സോഫ്റ്റ്വെയർ എന്താണെന്നൊക്കെ പറഞ്ഞു. ഇനി ഹാർഡ്വെയറിൽ തന്നെ എന്താണ് ഇൻപുട്ട് ഡിവൈസസ് ഉണ്ട്. ഫസ്റ്റ് ബേസിക് കോമ്പോണൻ്റ് ആണ് ഹാർഡ്വെയർ. ഹാർഡ്വെയറിൽ ഇൻപുട്ട് ഡിവൈസസ് ഉണ്ട്, ഔട്ട്പുട്ട് ഡിവൈസസ് ഉണ്ട്. ഇൻപുട്ട് ഡിവൈസ് എന്ന് പറഞ്ഞാൽ എന്നുവെച്ചാൽ എനി ഡിവൈസ് വിച്ച് ലെറ്റ്സ് യു എൻ്റർ ഡാറ്റ ഓർ ഇൻസ്ട്രക്ഷൻ ഈസ് നോൺ ആസ് ഇൻപുട്ട് ഡിവൈസ്. നമ്മൾ എന്താണോ കമ്പ്യൂട്ടറിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ഡിവൈസാണോ ഉപയോഗിക്കുന്നത് അത്തരം ഡിവൈസിനെയാണ് നമ്മൾ പറയുക ഇൻപുട്ട് ഡിവൈസ്. എൻ ആൾസോ ഔട്ട്പുട്ട് ഡിവൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദ ഹാർഡ്വെയർ ഡിവൈസ് വിച്ച് ഡിസ്പ്ലേസ് റിസൾട്ട് ടു യു ഈസ് നോൺ ആസ് ഔട്ട്പുട്ട് ഡിവൈസ്. എന്താ വെച്ചാൽ ഏത് ഹാർഡ്വെയർ ഡിവൈസ് ആണോ നമുക്ക് കമ്പ്യൂട്ടർ റിസൾട്ട് തരാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് അതിനെയാണ് എന്ത് പറയുക. ഡിവൈസ് മെയിനായിട്ട് കീബോർഡും മൗസും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കുന്നത്. മോണിറ്ററും പ്രിൻ്ററും ഉപയോഗിച്ചിട്ടാണ് കമ്പ്യൂട്ടർ നമുക്ക് ഔട്ട്പുട്ട് തരുന്നത്. ദെൻ സിസ്റ്റം യൂണിറ്റ്. സിസ്റ്റം യൂണിറ്റിൽ പറയുന്നത് സിസ്റ്റം യൂണിറ്റ് ഈസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഓഫ് ദ കമ്പ്യൂട്ടർ സിസ്റ്റം. ഇറ്റ് റിസംബിൾസ് ദ ഷേപ്പ് ഓഫ് എ റെക്ടാങ്കുലർ ബോക്സ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും കമ്പ്യൂട്ടറിൻ്റെ സൈഡിലൊരു റെക്ടാങ്കുലർ ബോക്സ് ഉള്ളത്, അതാണ് സിസ്റ്റം യൂണിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലാണ് മദർ ബോർഡ്, CPU, BIOS, RAM, ഹാർഡ് ഡിസ്ക്, പവർ സപ്ലൈ ഓഫ് ദ ബോക്സ് ആർ സേഫ്ലി കപ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ സിസ്റ്റം യൂണിറ്റിലാണ്. ദെൻ എന്താണ് മദർ ബോർഡ്? അപ്പോൾ സിസ്റ്റം യൂണിറ്റിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗം ഭാഗങ്ങളാണ് മദർ ബോർഡ്, BIOS ദാറ്റ് ഈസ് ബേസിക് ഇൻപുട്ട് ഔട്ട്പുട്ട് സോഫ്റ്റ്വെയർ, ദെൻ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് ദാറ്റ് ഈസ് CPU. ഇനി മദർ ബോർഡ് എന്ന് വെച്ചാൽ എ മദർ ബോർഡ് ഈസ് എ ഫിസിക്കൽ അറേഞ്ച്മെൻറ്റ് ഇൻ എ കമ്പ്യൂട്ടേഴ്സ് ബേസിക് സർക്യൂട്രി ആൻഡ് കോമ്പോണൻറ്റ്. ഓൺ എ ടിപ്പിക്കൽ മദർ ബോർഡ് ദ സർക്യൂട്രി ഈസ് ഇംപ്രിൻറ്റഡ് ഓർ അഫിക്സ്ഡ് ടു ദ സർഫേസ് ഓഫ് എ ഫേം പ്ലാനർ സർഫേസ് ആൻഡ് യൂഷ്വലി മാനുഫാക്ചർഡ് ഇൻ സിംഗിൾ സ്റ്റെപ്പ്. ടിപ്പിക്കലി ദ മദർ ബോർഡ് കണ്ടെയ്ൻസ് കൺട്രോളേഴ്സ് ഫോർ ഓൾ സ്റ്റാൻഡേർഡ് ഡിവൈസസ് സച്ച് ആസ് ഡിസ്പ്ലേ സ്ക്രീൻ, കീബോർഡ് ആൻഡ് ഡിസ്ക് ഡ്രൈവ്. കളക്റ്റീവ്ലി ഓൾ ദിസ് ചിപ്സ് ദാറ്റ് റിസൈഡ് ഓൺ ദ മദർ ബോർഡ് ആർ നോൺ ആസ് മദർ ബോർഡ് ചിപ് സെറ്റ്. അപ്പോൾ മദർ ബോർഡാണ് കമ്പ്യൂട്ടറിൻ്റെ എല്ലാ സർക്യൂട്ടറി കോമ്പോണൻസും ഒക്കെ ഉള്ള എല്ലാതും കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ് എന്ത് മദർ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ദെൻ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ്. അപ്പോൾ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് ആണ് കമ്പ്യൂട്ടറിൻ്റെ ബ്രെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് ആണ്. ഇറ്റ്സ് ലുക്ക് ലൈക്ക് എ സ്മോൾ ചിപ്പ് ആൻഡ് പ്ലേസ്ഡ് ഓൺ ദ മദർ ബോർഡ്. മദർ ബോർഡിലായിരിക്കും CPU ഉണ്ടാവുക. ദെൻ പവർ ഓഫ് CPU ലൈസ് ഇൻ ഇറ്റ്സ് എബിലിറ്റി ടു പ്രോസസ് ഡാറ്റ റാപ്പിഡ്ലി ആൻഡ് ഫ്ലൂലെസ്ലി. ദ സ്പീഡ് ഓഫ് ദ CPU ഈസ് മെഷേർഡ് ഇൻ മെഗാഹെർട്സ്. ഇൻ്റൽ, വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് സോഫ്റ്റ്വെയർ കമ്പനീസ് ഇൻ ദ വേൾഡ്, ഹാസ് ബീൻ മാനുഫാക്ചറിങ് ദ പ്രോസസ്സേഴ്സ്. അപ്പോൾ ഇത് ഇൻ്റലാണ് മെയിനായിട്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ദെൻ അടുത്താണ് ബേസിക് ഇൻപുട്ട് ഔട്ട്പുട്ട് സോഫ്റ്റ്വെയർ. ദ ബേസിക് ഇൻപുട്ട് ഔട്ട്പുട്ട് സോഫ്റ്റ്വെയർ ഈസ് ബിൽട്ട് ഇൻ സോഫ്റ്റ്വെയർ വിച്ച് കീപ്സ് ട്രാക്ക് ഓഫ് ഓൾ ഡിവൈസ് അറ്റാച്ച്ഡ് ടു ദ കമ്പ്യൂട്ടർ ആൻഡ് പ്രൊവൈഡ് ഇൻ്റർ കമ്മ്യൂണിക്കേഷൻ ചാനൽ ലിസ്റ്റഡ് ഡിവൈസ് ലൈക്ക് കീബോർഡ്, മോണിറ്റർ, പ്രിൻറ്റർ എക്സെട്ര. ദെൻ അടുത്താണ് മെമ്മറി. ഇനി കമ്പ്യൂട്ടറിൻ്റെ മെമ്മറി എന്ന് പറഞ്ഞാൽ പ്രൈമറി മെമ്മറി ഉണ്ട്, സെക്കൻഡറി മെമ്മറി ഉണ്ട്. പ്രൈമറി മെമ്മറി RAM ആൻഡ് സെക്കൻഡറി മെമ്മറി ഈസ് ഹാർഡ് ഡിസ്ക്. ദെൻ മെമ്മറി. എവറി കമ്പ്യൂട്ടർ സിസ്റ്റം ഹാസ് സെർട്ടൻ ടൈപ്പ് ഓഫ് സ്റ്റോറേജ് കപ്പാസിറ്റി ഫോർ റണ്ണിംഗ് പ്രോഗ്രാം ആൻഡ് സോർട്ടിംഗ് ഡാറ്റ. സച്ച് സ്റ്റോറേജ് കപ്പാസിറ്റി ഈസ് നോൺ ആസ് മെമ്മറി. വെൻ കമ്പ്യൂട്ടേഴ്സ് റെഫേഴ്സ് മെമ്മറി ഓർ സ്റ്റോറേജ് ദേ റെഫർ ടു ടേംസ് യൂസിങ് ദ ഫോളോയിങ് ഫോംസ് ഓഫ് മെഷർമെൻറ്റ്. അപ്പോൾ കമ്പ്യൂട്ടർ അതിൻ്റെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിൻ്റെ ആ കപ്പാസിറ്റിനെയാണ് നമ്മൾ എന്ത് പറയുക മെമ്മറി എന്ന് വിളിക്കുന്നത്. ഇനി അതന്നെ നമ്മളിപ്പോൾ കേട്ടിട്ടുണ്ടാവും MB, GB അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ 8 bits ചേർന്നാണ് 1 byte, ദെൻ 1024 bytes ആണ് 1 kilobyte എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് KB. ദെൻ 1024 kilobytes ചേർന്നാണ് 1 megabyte, ദാറ്റ് ഈസ് 1 MB. ദെൻ 1 MB ദാറ്റ് 1 MB. ദെൻ 1024 megabyte ആണ് 1 gigabyte, ദാറ്റ് ഈസ് 1 GB എന്ന് പറഞ്ഞു. ദെൻ വാട്ട് ഇസ് ദ വി ആൾസോ ഡിസ്റ്റിംഗ്വിഷ് ബിറ്റ്വീൻ പ്രൈമറി മെമ്മറി ആൻഡ് സെക്കൻഡറി മെമ്മറി.
Then primary memory is the main memory, but secondary memory is the external or additional memory. Then RAM is the primary memory device, but hard disk is secondary storage device. Then primary memory directly accessed by CPU, but secondary memory directly CPU access. Then primary memory is volatile and lose data when computer is turned off. Either nammal computer turn off aayikkaiya volatile memory adinte memory lose aavum, but secondary memory il angane lose aavunnilla. But primary memory temporary aanu, but secondary memory aanu permanent aayittullathu. Then we move on to malicious software or malware. നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ടാവും വൈറസ് കമ്പ്യൂട്ടറിൽ വൈറസ് അല്ലെങ്കിൽ മൊബൈലിൽ വൈറസ് വന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഈ മലീഷ്യസ് സോഫ്റ്റ്വെയർ എന്ന് വെച്ചാൽ എന്താണ് അല്ലെങ്കിൽ മാൽവെയർ എന്താണെന്നാണ് നമ്മൾ അടുത്തത് ഡിസ്കസ് ചെയ്യുന്നത്. ഇറ്റ് ഈസ് ഡിസൈൻഡ് ടു ഗെയിൻ ആക്സസ് ടു കമ്പ്യൂട്ടർ ടു ഡു സർട്ടൈൻ ടാസ്ക് ബിയോണ്ട് കമ്പ്യൂട്ടേഴ്സ് ഓൺ നോളജ്. മാൽവെയർസ് ആർ യൂസ്ഡ് ഫോർ യൂസർ ഡാറ്റ തെഫ്റ്റ്, ലോഞ്ചിങ് അറ്റാക്സ് എഗെയിൻസ്റ്റ് അതർ കമ്പ്യൂട്ടർ ഓർ നെറ്റ്വർക്ക്. ക്രിയേറ്റിംഗ് ആൻഡ് റിലീസിംഗ് മാൽവെയർ ഈസ് ഇല്ലീഗൽ ഇൻ മോസ്റ്റ് ഓഫ് ദ കൺട്രീസ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ അതോ അതിൻ്റെ ഉപയോഗിക്കുന്ന ആൾക്കാരോ അറിയാണ്ട് തന്നെ നമ്മുടെ സിസ്റ്റത്തിലത്തെ ഡാറ്റ ചോർത്താനുള്ള ഒരു അല്ലെങ്കിൽ അതിനെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു സോഫ്റ്റ്വെയറാണ് മലീഷ്യസ് സോഫ്റ്റ്വെയർ ഓർ മാൽവെയർ. മിക്ക കൺട്രീസിലും അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന അത് ക്രിയേറ്റ് ചെയ്യുന്നതും റിലീസ് ചെയ്യുന്നതും ഇല്ലീഗലാണ്. ദെൻ യൂഷ്വലി ഉള്ള മാൽവെയർസ് എന്ന് വെച്ചാൽ ആഡ്വെയർ വൈറസ് ആൻഡ് സ്പൈവെയർ ആണ്. ആഡ്വെയർ എന്ന് വെച്ചാൽ ഇറ്റ് ഈസ് എ ടൈപ്പ് ഓഫ് മാൽവെയർ ദാറ്റ് ജനറേറ്റ് അഡ്വർടൈസ്മെൻറ്റ് സച്ച് ആസ് പോപ്പ് ഓഫ് വിൻഡോസ് ഓർ ലിങ്ക്സ് ഓൺ വെബ് പേജ് ദാറ്റ് ആർ നോട്ട് പാർട്ട് ഓഫ് ദ പേജ് കോഡ്. അതായത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വെബ് പേജ് എടുക്കുകയാണെങ്കിൽ അതിൽ ചിലപ്പോൾ എന്തെങ്കിലും ലിങ്കോ ആഡ് അങ്ങനെ ഉണ്ടാവും. ഇപ്പം നമ്മൾ ആ ലിങ്കിലേക്ക് പോവോ അല്ലെങ്കിൽ ആ ഒരു ആഡ് നോക്കുക അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്തുണ്ടാവും, ഈ ഇത് നമ്മുടെ സിസ്റ്റത്തിലേക്ക് വരും. ദെൻ ആഡ്വെയർ മേ ആഡ് ലിങ്ക്സ് ടു വൺസ് ഫേവറേറ്റ് ആൻഡ് ഡെസ്ക്ടോപ്പ്. പിന്നെ നമ്മുടെ ഏതെങ്കിലും ഫേവറേറ്റിലോ ഡെസ്ക്ടോപ്പിന് അതിനെ ലിങ്കായിട്ട് കണക്റ്റ് ആവും. ദെൻ നമ്മുടെ ഹോം പേജ് അല്ലെങ്കിൽ സെർച്ച് എൻജിൻ തന്നെ അത് അതായിരിക്കും പിന്നെ കൺട്രോൾ ചെയ്യേണ്ടാവും. അവർക്ക് അഡ്വർടൈസ്മെൻറ്റ് വഴി ഇൻകം കിട്ടും ചെയ്യും. ദെൻ വൈറസ്, എ കമ്പ്യൂട്ടർ വൈറസ് ഈസ് എ കമ്പ്യൂട്ടർ പ്രോഗ്രാം ദാറ്റ് ക്യാൻ കോപ്പി ഇറ്റ്സെൽഫ് ആൻഡ് ഇൻഫെക്ട് കമ്പ്യൂട്ടർ വിത്തൗട്ട് ദ പെർമിഷൻ ഓർ നോളജ് ഓഫ് ദ യൂസർ. നമ്മൾ അറിയാതെ തന്നെ സിസ്റ്റത്തിലേക്ക് വരുന്ന ഒരാളാണ് വൈറസ് എന്ന് വെച്ചാൽ ഒരു കമ്പ്യൂട്ടറിൽ നിന്നും മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് പോകും. ഇപ്പോൾ ഏതെങ്കിലും ഫയലോ ഏതെങ്കിലും കമ്പ്യൂട്ടറിൽ അത് ഇൻഫെക്റ്റ് ആയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സി ഡി ഒ യു എസ് പി അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിലേക്കും ഈ വൈറസ് വരും. ദെൻ ഉള്ളതാണ് സ്പൈവെയർ. സ്പൈവെയർ ദാറ്റ് എയ്ഡ്സ് ഇൻ ഗാദറിംഗ് ഇൻഫർമേഷൻ അബൌട്ട് എ പേഴ്സൺ ഓർ ഓർഗനൈസേഷൻ വിത്തൌട്ട് ദെയർ നോളജ് ആൻഡ് ദാറ്റ് മേ സെൻഡ് സച്ച് ഇൻഫർമേഷൻ ടു അനദർ എൻറ്റൈറ്റി വിത്തൌട്ട് ദ കൺസ്യൂമേഴ്സ് കൺസെന്റ് ഓർ ദാറ്റ് അസേർട്ട് കൺട്രോൾ ഓവർ കമ്പ്യൂട്ടർ വിത്തൌട്ട് ദ കൺസ്യൂമേഴ്സ് നോളജ്. സ്പൈവെയർ ഈസ് മോസ്റ്റ്ലി യൂസ്ഡ് ഫോർ ദ പർപ്പസ് സച്ച് ആസ് ട്രാക്കിംഗ് ആൻഡ് സോർട്ടിംഗ് ഇന്റർനെറ്റ് യൂസേഴ്സ് മൂവ്മെന്റ്സ് ഓൺ ദ വെബ് സേവിംഗ് അപ്പ് പോപ്പ് ആഡ്സ് ടു ഇൻ്റർനെറ്റ് യൂസ്. അപ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് ഒക്കെ ഗ്യാദർ ചെയ്യുക, നമ്മൾ എവിടെയൊക്കെ പോകുന്നുണ്ട്, നമ്മൾ എന്താണ് നമ്മുടെ മൂവ്മെൻറ്റ്സ് ഓൺ ദ വെബൊക്കെ എന്താണ് എന്നൊക്കെ കണ്ടുപിടിക്കലാണ് സ്പൈവെയറിൻ്റെ ഡ്യൂട്ടി. ഇനി എങ്ങനെയാണ് നമ്മൾ ഈ മാൽവെയറിനോ ആഡ്വെയറിനോ ഒക്കെ എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടുക, അതിനുള്ള കുറച്ച് വഴികളും കൂടി ഉണ്ട്. അതാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യുന്നത്. പ്രൊട്ടക്റ്റിംഗ് കമ്പ്യൂട്ടർ ഫ്രം മലീഷ്യസ് സോഫ്റ്റ്വെയർ. നമുക്ക് ആൻറ്റി വൈറസ് ഉപയോഗിച്ചോ ഫയർവോൾ ഉപയോഗിച്ചോ നമുക്ക് ഈ മലീഷ്യസ് സോഫ്റ്റ്വെയർ നിന്നോ മാൽവെയർ നിന്നോ രക്ഷപ്പെടാം. ആൻറ്റി വൈറസ് എന്ന് വെച്ചാൽ ഇറ്റ് ഇസ് എ സോഫ്റ്റ്വെയർ ഇൻ കമ്പ്യൂട്ടർ പ്രോഗ്രാം ദാറ്റ് ഡിറ്റക്ട് പ്രിവെൻറ്റ് ആൻഡ് ടേക്ക് ആക്ഷൻസ് ടു ഡിസാം ഓർ റിമൂവ് മലീഷ്യസ് സോഫ്റ്റ്വെയർ പ്രോഗ്രാം സച്ച് ആസ് വൈറസ് ആൻഡ് വോംസ്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അതുപോലെ ഫയർവോൾ എന്ന് വെച്ചാൽ ഇസ് നെറ്റ്വർക്ക് ഫയർവോൾസ് പ്രിവെൻറ്റ് അൺനോൺ പ്രോഗ്രാംസ് ആൻഡ് ഇൻ്റർനെറ്റ് പ്രോസസ് ഫ്രം ആക്സസിംഗ് ദ സിസ്റ്റം പ്രൊട്ടക്റ്റഡ്. ദ മേ പ്രൊട്ടക്ട് എഗെയിൻസ്റ്റ് ഇൻഫെക്ഷൻ ഫ്രം ഔട്ട്സൈഡ് the protected computer or LAN and limit the activity of any malicious software by blocking incoming or outgoing request. അപ്പോൾ ഫയർവോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടറിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റും. ഇനി ഈ ആൻറ്റി വൈറസും ഫയർവോളൊക്കെ ഉപയോഗിക്കുന്നത് വഴി നമുക്ക് വൈറസിൽ നിന്ന് രക്ഷ നേടാം, നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടും, ദെൻ കോസ്റ്റ് സേവിംഗ് ആണ്, ദെൻ അതുപോലെ നമുക്ക് ഉപയോഗപ്രദവുമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഞാൻ താങ്ക് യു ഓൾ. അതായത് ഇപ്പം നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളാണ് ഡിസ്കസ് ചെയ്തത്. ഫസ്റ്റ് മൊഡ്യൂളിൽ നമ്മൾ ബേസിക് ആയിട്ട് പഠിച്ചത് എന്താണ് കമ്പ്യൂട്ടറിൻ്റെ മീനിങ് എന്താണ്, ദെൻ അതിൻ്റെ ബേസിക് എന്താ ഡിഫറെൻറ്റ് ടൈപ്സ് എന്താണെന്ന് നോക്കി, ദെൻ അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്താണ്, ലിമിറ്റേഷൻസ് എന്താണ്, ദെൻ ഡിഫറെൻറ്റ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്താണെന്ന് നോക്കി, ദെൻ പിന്നെ നമ്മൾ പോയത്
എന്താ ബേസിക് കോമ്പോണൻസ് ഓഫ് കമ്പ്യൂട്ടർ ഡിഫറൻസ് ഡിസ്റ്റിംഗ്വിഷ് ബിറ്റ്വീൻ ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ എന്താണെന്ന് നോക്കി ദെൻ കോമ്പോണൻസ് എന്താണ് ദെൻ വാട്ട് ആർ ദ ഡിഫറെൻറ്റ് എന്താ മലീഷ്യസ് സോഫ്റ്റ്വെയർ എന്താണ് ദെൻ വി ആൾസോ ഡിസ്കസ് ഹൗ വി പ്രൊട്ടക്ട് ഫ്രം ദിസ് മലീഷ്യസ് സോഫ്റ്റ്വെയർ താങ്ക് യു ഓൾ ഫോർ ലിസണിങ് താങ്ക് യു Dear students, here we discuss module 2, word processing of computer application for economic analysis. Here we deeply discuss about word basic toolbars, its manipulation of documents, how to create a document, how to edit the document, and so on. Then we deeply discuss about what is word processing. Word processor is a software package used to create, edit, print, and save documents for future retrieval and references. When we use a computer program to create, edit, and produce text documents, then it is called word processing in computer terminology. Microsoft Office Word is one of the most sophisticated word processing program available today. നമ്മൾ പലപ്പോഴും യൂസ് ചെയ്തിട്ടുണ്ടാകും ഒരു മൈക്രോസോഫ്റ്റ് വേർഡ്. അതായത് ഒരു എഡിറ്റ് ചെയ്യാനും ക്രിയേറ്റ് ചെയ്യാനും ടെക്സ്റ്റ് ഡോക്യുമെൻറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാനൊക്കെ കഴിയുന്ന ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിന് നമ്മൾ സാധാരണ വിളിക്കുന്ന പേരാണ് വേർഡ് പ്രോസസ്സിംഗ്. ഞാൻ മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡാണ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന ഒരു വേർഡ് പ്രോസസ്സിംഗ് പ്രോഗ്രാം. ദൻ ഇതിൻ്റെ ഡിഫറെൻറ്റ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? The first one is that text are typed into the computer. Words and sentences can be inserted, changed and deleted. Paragraphs or text can be copied or moved into another place in the document. Margins and page length can be adjusted as desired. Spelling and grammar mistake can be verified and corrected. Multiple documents can be merged. Multiple copies of the letter can be sent to many recipients using mail merge facility. അതായത് നമുക്ക് ടെക്സ്റ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം ടൈപ്പ് ചെയ്യാം, അതുപോലെ തന്നെ വേർഡിൽ സെൻറ്റൻസ് ഇൻസേർട്ട് ചെയ്യാം, ചേഞ്ച് ചെയ്യാം, പാരഗ്രാഫ് ടെക്സ്റ്റ് എല്ലാം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാം, മാർജിനും പേജ് ലെങ്ത്തും എല്ലാം നമുക്ക് ഇഷ്ടമുള്ളതുപോലെ സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ സ്പെല്ലിംഗ് ഗ്രാമർ മിസ്റ്റേക്സ് എല്ലാം വെരിഫൈ ചെയ്ത് കറക്റ്റ് ചെയ്യാം. മൾട്ടിപ്പിൾ ഡോക്യുമെൻറ്റ്സ് ക്യാൻ ബി മെർജ് ചെയ്യാൻ സാധിക്കും. അതുപോലെ മെയിൽ മെർജ് ഫെസിലിറ്റി ഉപയോഗിച്ച് മൾട്ടിപ്പിൾ ഫയൽസ് നമുക്ക് സെൻഡ് ചെയ്യാനും സാധിക്കും. ദെൻ അടുത്തത് ബേസിക് ടൂൾ ബാർസ് ഇൻ എം എസ് വേർഡ് ആണ്. മെയിൻലി ദ ഫസ്റ്റ് ടൂൾ ബാർ ആണ് ടൈറ്റിൽ ബാർ. ടൈറ്റിൽ ബാർ ഡിസ്പ്ലേസ് ദ നെയിം ഓഫ് ദ കറന്റ്ലി ആക്റ്റീവ് വേർഡ് ഡോക്യുമെന്റ്. അതായത് ഒരു വേർഡ് ഡോക്യുമെന്റിന്റെ മുകളിലേക്ക് മുകളിൽ അത് ഏതാണ് ഡോക്യുമെന്റ്, അതിന്റെ പേര് എന്താണെന്ന് കാണിക്കുന്നതാണ് ടൈറ്റിൽ ബാർ. ദെൻ ക്യുക്ക് ആക്സസ് ടൂൾ ബാർ ആണ്. അത് മൈക്രോസോഫ്റ്റ് ഓഫീസ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്നതാണ് ക്യുക്ക് ആക്സസ് ടൂൾ ബാർ. നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന കട്ട് കോപ്പി പേസ്റ്റ് അതെല്ലാമാണ് അവിടെ ഉണ്ടായിരിക്കുക. ദെൻ മിനിമൈസ് മാക്സിമൈസ് ക്ലോസ് ബട്ടൺ. ഈ മിനിമൈസ് മാക്സിമൈസ് ക്ലോസ് ബട്ടൺ കാണുന്നത് അപ്പർ കോർണർ ഓഫ് ദ റൈറ്റ് മോസ്റ്റ് അപ്പർ കോർണർ ഓഫ് ദ വിൻഡോയിലാണ്. ദെൻ മെനു ബാർ, ദർ ആർ സെവൻ മെനു ബാർസ് ആണ് മൈക്രോസോഫ്റ്റ് ഓഫീസ് ഉണ്ടാവുക. അതിൽ മെയിൻ ആയിട്ട് ഹോം ഇൻസേർട്ട് പേജ് ലേഔട്ട്. ഇനി ഓരോ മെനു ബാറിന് താഴെയും ഒരു ആക്റ്റീവ് ഏരിയ ഉണ്ടാവും, അതിന് നമ്മൾ റിബൺ എന്നാണ് വിളിക്കാം. ഇനി ഓരോ റിബണിന്റെ കീഴിലും ഒത്തിരി ഗ്രൂപ്പ്സ് ഉണ്ടായിരിക്കും. ഇനി ഓരോ ഗ്രൂപ്പിലും ഡിഫറെൻ്റ് ഐറ്റംസ് ഉണ്ടായിരിക്കും. ഈ ഡിഫറെൻ്റ് കമാൻഡ് ഐറ്റംസിനെയാണ് നമ്മൾ ബട്ടൺ എന്ന് വിളിക്കുന്നത്. ദെൻ റൂളേഴ്സ്, റൂളർ ആർ ദ മാർജിൻ ദാറ്റ് ഇൻഡിക്കേറ്റ് റൈറ്റബിൾ ഏരിയ ഓഫ് ദി ഡോക്യുമെന്റ്. ഒരു വിതിൻ മാർജിൻ്റെ ഉള്ളിൽ നമുക്ക് റൈറ്റ് ചെയ്യാൻ പറ്റുന്ന പോർഷനാണ് റൂളർ എന്ന് പറയുന്നത്. ദെൻ സ്ക്രോൾ ബാർ, ഹൊറിസോണ്ടലി ആൻഡ് വെർട്ടിക്കലി നമുക്ക് സ്ക്രോൾ ബാർസ് ഉണ്ടാവാം. ദെൻ സ്റ്റാറ്റസ് ബാർ, സ്റ്റാറ്റസ് ബാർ കാണിക്കുന്നത് നമ്പർ എത്ര, ഏത് പേജ് നമ്പർ എത്രയാണ്, നമ്പർ ഓഫ് വേർഡ്സ് എത്രയായി ടൈപ്പ് ചെയ്യുന്നത് അതൊക്കെ ാണ് കാണിക്കുന്നത്. അങ്ങനെ എന്താണ് ഇതൊക്കെയാണ് നമുക്ക് എക്സാക്ട്ലി ഒന്ന് നോക്കിയിട്ട് വരാം. അതായത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞു എന്താണ് ടൈറ്റിൽ ബാർ, ദിസ് ഈസ് എ ടൈറ്റിൽ ബാർ എന്ന് നെയിം കാണിക്കുന്നത്. ദെൻ നമ്മൾ പറഞ്ഞത് ക്യുക്ക് ആക്സസ് ടൂൾ ബാർ, ദിസ് ഈസ് എ മൈക്രോസോഫ്റ്റ് ഓഫീസ് ബട്ടൺ. ഞാൻ അതിൽ തൊട്ടടുത്ത് കാണുന്ന ഈ ഒരു പോർഷനാണ് ക്യുക്ക് ആക്സസ് ടൂൾ ബാർ. ഞാൻ നമ്മൾ പറഞ്ഞു മെനു ബാർ, ദർ ആർ സെവൻ മെനു ബാർസ്, ഹോം, ഇൻസേർട്ട്, പേജ് ലേഔട്ട്, റെഫറൻസ്, മെയിലിംഗ്സ്, റിവ്യൂ. ഇനി ഓരോ മെനു ബാറിന് താഴെയും നമുക്ക് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ടാവും എന്ന് പറഞ്ഞു, അതാണ് എൻ്റെ റിബൺ. ഇപ്പൊ ഇൻസേർട്ടിന് താഴെ കാണുന്നത് ഈ ആക്റ്റീവ് ഏരിയ, അതാണ് പേജ് ലേഔട്ട്, റെഫറൻസ്. ഇനി ഓരോ
മെനു ബാസിലും നമ്മൾ പറഞ്ഞു ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ക്ലിക്ക് ബോർഡ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ്, ഫോണ്ട് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ട്, പാരഗ്രാഫ് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ഇനി ഓരോ ഗ്രൂപ്പിന്റെ ഉള്ളിലും ആക്റ്റീവ് ആയിട്ടുള്ള ഐറ്റത്തിനെയാണ് നമ്മൾ ബട്ടൺ എന്ന് വിളിക്കുന്നത്. ഇപ്പൊ ബോൾഡ് എന്ന് പറഞ്ഞ ബട്ടൺ, ഇറ്റാലിക്സ് എന്ന് പറഞ്ഞ ബട്ടൺ. ദെൻ നമുക്കിവിടെ ഹൊറിസോണ്ടലി അതിന് വെർട്ടിക്കലി നമുക്കിവിടെ മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് സ്ക്രോൾ ബാർ. ദെൻ ഇവിടെ നമ്മൾ പറഞ്ഞു ഇപ്പൊ പേജ് വൺ, വേർഡ് സീറോ, ഇവിടെയാണ് ഇവിടെ കാണുന്നത് സ്റ്റാറ്റസ് ബാർ എന്ന് പറഞ്ഞാൽ. ദെൻ അപ്പർ മോസ്റ്റ് റൈറ്റ് കോർണറിലാണ് മിനിമൈസ്, റീസ്റ്റോർ ബട്ടൺ, ദെൻ ക്ലോസ് ബട്ടൺ ഒക്കെ ഉള്ളത്. And then next we discuss about manipulation of the first document or consideration before preparing a document. ഇത് നമ്മളൊരു വേർഡ് ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിനേക്കാളും മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഫസ്റ്റ് നമ്മൾ പേജ് മാർജിൻ സെറ്റ് ചെയ്യണം, അതുപോലെ ഡോക്യുമെന്റ് സൈസ് ഏതാണെന്ന് തിരഞ്ഞെടുക്കണം. അപ്പോൾ ഫസ്റ്റ് എന്താണ് പേജ് മാർജിൻ ആണ്. പേജ് മാർജിൻ എന്ന് വെച്ചാൽ ഇസ് എ എംപ്റ്റി സൈസ് അലോങ് ദ ലെഫ്റ്റ് റൈറ്റ് ടോപ്പ് and bottom edges of the page. Margins serve as frame to the text and make it easier to read. Word offers various types of margin. മാർജിൻ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഡോക്യുമെന്റ് സൈസ് ഉണ്ട്. ഇപ്പോൾ പേജ് മാർജിൻ സെറ്റിലാണെങ്കിൽ ആദ്യം നമ്മൾ പേജ് ലേഔട്ട്, നമ്മൾ പറഞ്ഞു മെനു ബാർ, ഹോം, ഇൻസേർട്ട്, അങ്ങനെ പറഞ്ഞ മെനു ബാർ ഉണ്ട്. അതിൽ പേജ് ലേഔട്ടിൽ പോയാൽ മാർജിൻ എന്നൊരു ബട്ടൺ കാണാം. അതിലത്തെ സ്ക്രോൾ ഡൗൺ ഏതാണോ, ഡ്രോപ്പ് ഡൗൺ മെനുവിലുള്ളത് ഏതാണോ അത് നമുക്ക് തിരഞ്ഞെടുക്കാം. നോർമൽ വേണോ, നാരോ വേണോ, മോഡറേറ്റ് വേണോ, ഏത് മാർജിൻ വേണമെങ്കിൽ അത് തിരഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് പേജ് മാർജിൻ. ദെൻ ഡോക്യുമെന്റ് സൈസ്, ഡോക്യുമെന്റ് സൈസും അതുപോലെ തന്നെ പേജ് ലേഔട്ടിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. പേജ് ലേഔട്ടിൽ സൈസ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിന് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡ്രോപ്പ് ഡൗൺ മെനു നമുക്ക് ഏതാണോ സൈസ് വേണ്ടത്, ലെറ്റർ സൈസ് ആണോ, എ4 സൈസ് ആണോ, ഏത് സൈസ് ആണെങ്കിൽ സെലക്ട് ചെയ്യുക. ദെൻ അടുത്താണ് ഓറിയന്റേഷൻ ഓഫ് ദ ഡോക്യുമെന്റ്. ഓറിയന്റേഷൻ ദർ ആർ ടു ടൈപ്സ് ഓഫ് ഓറിയന്റേഷൻ ആണ്, ഐദർ ദ പോർട്രേറ്റ് ഓർ ലാൻഡ്സ്കേപ്പ്. അത് നമുക്ക് സെലക്ട് ചെയ്യാം. അതും പേജ് ലേഔട്ടിൽ ഓറിയന്റേഷൻ എന്ന ബട്ടണിലാണ് കാണാൻ. ഐദർ പോർട്രേറ്റ്, ഐദർ ലാൻഡ്സ്കേപ്പ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. ദെൻ ഫോണ്ട്, ഫോണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ടെക്സ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്തു, ആ ടെക്സ്റ്റ് എങ്ങനെയാണ് നമുക്ക് വിസിബിൾ ആവേണ്ടത്, എത്രത്തോളം നമുക്കത് ഭംഗിയാക്കാൻ പറ്റും, അതിനുള്ളതാണ് ഫോണ്ട് എന്ന് പറഞ്ഞാൽ. ഹോമിന്റെ റിബണിലാണ് ഫോണ്ട് എന്നുള്ള ഗ്രൂപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് നമുക്ക് എത്രത്തോളം ഭംഗിയാക്കാം, നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ ഫോൺ കാണാൻ പറ്റും. ഏതിലെ ടൈംസ് ന്യൂ റോമനിലാണ് നമ്മൾ യൂഷ്വലി ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യുന്നത്. ദെൻ അതിൻ്റെ സൈസ് നമുക്ക് തീരുമാനിക്കാം, ഫോണിൻ്റെ സൈസ്, അതുപോലെ അതിൻ്റെ ആൽഫബറ്റ്സ് എന്താണ്, ബോൾഡ് ആക്കാം, ഇറ്റാലിക്സ് ആക്കാം, അണ്ടർലൈൻ കൊടുക്കാം, ദെൻ അതിന് കളർ ചെയ്യാം, പിന്നെ ക്യാപിറ്റലൈസ് വേണോ, അതൊക്കെയാണ് ഇവിടെ തീരുമാനിക്കുന്നത്. ദെൻ അത് കളർ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫോണ്ടിൽ പറയുന്നത്. ദെൻ പാരഗ്രാഫ് അലൈൻമെൻ്റ് ആണ്. പാരഗ്രാഫ് അലൈൻ ചെയ്യുമ്പോൾ നമുക്ക് ഫോമിൽ തന്നെ പാരഗ്രാഫ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഇതുപോലെ കാണാം. അതിൽ ഫസ്റ്റ് നമ്മൾക്ക് നോക്കുന്നത് അലൈൻമെൻ്റ് ആണ്. അലൈൻമെൻറ്റിൽ 4 ടൈപ്സ് ആണുള്ളത്. ഒന്നുകിൽ റൈറ്റ് അലൈൻ ചെയ്യാം, അല്ലെങ്കിൽ സെൻറ്റർ ഓർ ലെഫ്റ്റ് ഓർ ജസ്റ്റിഫൈ ചെയ്യാം. ദെൻ പിന്നെ നോക്കേണ്ടത് ഇൻഡന്റേഷൻ ആണ്. അത് ഡിറ്റർമൈൻ ചെയ്യുന്നത് ലെഫ്റ്റ് ഓർ റൈറ്റ് മാർജിൻ വേണോ, പാരഗ്രാഫ് ലെഫ്റ്റ് വേണോ റൈറ്റ് വേണോ എന്നതാണ്. ദെൻ നമുക്ക് ലൈൻ സ്പേസിങ് നോക്കാം. ഒരു ഒരു ലൈൻ ടു അടുത്ത ലൈനിലേക്കുള്ള ഡിസ്റ്റൻസ്, ലൈൻ സ്പേസ്, അത് നമുക്ക് എത്ര വേണമെന്ന് സെലക്ട് ചെയ്യാം. 0.1 ഉണ്ടാവാം, 1.5, 2, അങ്ങനെയാണ് ലൈൻ സ്പേസ് ഇതിൽ കാണിക്കുക. ദെൻ അതുപോലെ തന്നെ നമുക്ക് ബുള്ളറ്റ്, നമ്പർ അങ്ങനെ സെലക്ട് ചെയ്യാമെങ്കിൽ അതും ഇവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ദെൻ അടുത്തത് എഡിറ്റിംഗ് ദ ഡോക്യുമെന്റ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്ത് എന്തായിരുന്നു, എങ്ങനെയാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു ഡോക്യുമെന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഇപ്പോൾ പേജ് മാർജിൻ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ അതിൻ്റെ സൈസ്, ഓറിയന്റേഷൻ, അതുപോലെ പാരഗ്രാഫ് എങ്ങനെയാണ് അലൈൻ ചെയ്യേണ്ടത്, ഫോണ്ട് എന്തൊക്കെയാണ്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിച്ചു. ഇനി എങ്ങനെയാണ് നമ്മൾ വേർഡ് അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് നമ്മളത് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടത് എന്നാണ് നോക്കുന്നത്. എഡിറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമുക്ക് ഫൈൻഡ് എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം എന്താ, ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരുത്തുക, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തിരുത്തുക, അതുപോലെ തന്നെ ഫൈൻഡ് ചെയ്ത് റീപ്ലേസ് ചെയ്യുക, അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു ഓപ്ഷനാണ് ഫൈൻഡിങ് ആൻഡ് റീപ്ലേസ് ദ ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു
നമ്മൾ ടൈപ്പ് ചെയ്തിരിക്കുന്ന ഒരു ടെക്സ്റ്റ് ഡോക്യുമെന്റിൽ എന്തെങ്കിലും കാര്യം നമുക്ക് കണ്ടുപിടിക്കാനുണ്ട്, നമ്മൾ കുറെ വായിച്ചിട്ട് നമുക്ക് കാണാനില്ല, കണ്ടുപിടിക്കാനുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈൻഡ് ആൻഡ് റീപ്ലേസ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഐക്കൺ കാണും. ഇത് ഹോം ടാബില് എഡിറ്റിംഗ് ഗ്രൂപ്പിലാണ് നമുക്കത് കാണാൻ സാധിക്കുക, ഫൈൻഡ് ബട്ടൺ എന്നുള്ളത്. ദെൻ അതിൽ ഫൈൻഡ് ആൻഡ് റീപ്ലേസ് കൊടുത്തു കഴിഞ്ഞാൽ ഫൈൻഡ് ആൻഡ് റീപ്ലേസ് ഡയലോഗ് ബോക്സ് ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഇവിടെ നമുക്ക് എന്താണോ ഫൈൻഡ് ചെയ്യാനുള്ളത് അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ദെൻ ഫൈൻഡ് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡോക്യുമെന്റിൽ എവിടെയാണോ അത് എവിടെ ഉണ്ടെന്ന് വിസിബിൾ ആവും. ഇനി നമുക്ക് ഫൈൻഡ് ചെയ്താൽ മാത്രം പോരാ, അത് റീപ്ലേസ് ചെയ്യണം. ഇപ്പൊ ഒരു വേർഡ്, ഇപ്പൊ കേരള എന്ന വേർഡ് ഫൈൻഡ് ചെയ്തിട്ട് അവിടെ നമുക്ക് മധ്യപ്രദേശ് എന്നാണോ കൊടുക്കണ്ടെങ്കിൽ കേരള എന്നുള്ളത് ഫൈൻഡ് വാട്ടിന്റെ അവിടെയും ദെൻ റീപ്ലേസ് വിത്ത് മധ്യപ്രദേശ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് എല്ലാതും റീപ്ലേസ് ആവും. ഇനി ഓരോന്ന് റീപ്ലേസ് ചെയ്യാൻ മതിയെന്ന് വെച്ചാൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അല്ല, എവിടെയൊക്കെ കേരളയുണ്ടോ അവിടെ എല്ലാം മധ്യപ്രദേശ് ആക്കണമെങ്കിൽ റീപ്ലേസ് ഓൾ കൊടുത്താൽ നമുക്കത് സാധിക്കും. ദെൻ അടുത്തത് സെലക്ട് എന്നുള്ളതാണ്. ഇത് ഇപ്പോൾ വി ക്യാൻ യൂസ് ദ സെലക്ട് ബട്ടൺ ടു സെലക്ട് ടെക്സ്റ്റ് ഇൻ എ ഡോക്യുമെന്റ്. ഇപ്പോൾ ഒരു ഡോക്യുമെന്റിൽ നമുക്കൊരു പർട്ടിക്കുലർ കാര്യം ഉണ്ടെങ്കിൽ ആ ഡോക്യുമെന്റ് ഫുള്ളായിട്ട് സെലക്ട് ചെയ്യണം. അങ്ങനെ വെച്ച് അങ്ങനെ മൂന്ന് ഓപ്ഷനാണ് സെലക്ടിൽ കാണാൻ പറ്റുക. സെലക്ടിൽ മൂന്ന് ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. സെലക്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ഒന്നുകിൽ സെലക്ട് ഓൾ, അല്ലെങ്കിൽ സെലക്ട് എൻ ഒബ്ജക്ട്, അല്ലെങ്കിൽ സെലക്ട് ടെക്സ്റ്റ് വിത്ത് സിമിലർ ഫോർമാറ്റിംഗ്. ഒരേ ഫോർമാറ്റിലുള്ളത് മാത്രമാണ് കണ്ടുപിടിക്കണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സെലക്ട് ഒബ്ജക്ട് ആണെങ്കിൽ ഒരു ഇമേജ് അല്ലെങ്കിൽ ഒരു ഇക്വേഷൻ ആണ് കണ്ടുപിടിക്കണമെങ്കിൽ അത് ചെയ്യാൻ പറ്റും. അല്ല, മൊത്തത്തിൽ ആ ടെക്സ്റ്റ് മുഴുവനായിട്ട് നമുക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ അതിനും ഈ സെലക്ട് എന്ന ഓപ്ഷൻ യൂസ് ചെയ്യാം. ഹോമിലാണ് നമുക്കത് കാണാൻ സാധിക്കാം. ദെൻ അടുത്തത് ചെക്കിംഗ് സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ മിസ്റ്റേക്ക്. ഗ്രാമർ, നമ്മളിപ്പോൾ ഒരു വേർഡ് ഡോക്യുമെന്റിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ സ്പെല്ലിംഗ് തെറ്റാണെങ്കിൽ അതിനിടയിൽ റെഡ് ലൈൻ കാണിക്കും. അങ്ങനെ റെഡ് ലൈൻ കാണിക്കുന്ന സമയത്ത് ആ ഏത് വേർഡിലാണോ റെഡ് ലൈൻ കാണിക്കുന്നത് അതിന്ന് മൗസ് പോയിന്റർ വെച്ച് ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് വേർഡാണോ അത് സിസ്റ്റം തന്നെ നമുക്ക് കാണിച്ചു തരും ഏതാണ് വേണമെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്യാം, അതർവൈസ് നമുക്കത് തന്നെ കറക്റ്റ് ചെയ്യാം. അതുപോലെ ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ട്, ഒരു സെന്റൻസിൽ ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഗ്രീൻ ലൈൻ ആണ് കാണിക്കുക. സിസ്റ്റം അതിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് തന്നെ സിസ്റ്റം കറക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കതിൻ്റെ ഡയലോഗ് ബോക്സിൽ പോയിട്ട് അവിടെയും സെറ്റ് ചെയ്യാവുന്നതാണ്. ദെൻ അടുത്തതാണ്, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മെയിൽ മെർജ് എന്നാണ്. മെയിൽ മെർജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ്സ് എ ടൂൾ ഹെൽപ് ടു സെൻഡ് ലെറ്റേഴ്സ്, ലാബൽസ് ആൻഡ് എൻവലപ്സ് ടു മൾട്ടിപ്പിൾ റെസിപ്പിയൻസ് ബൈ ലിങ്കിങ് മെയിൻ ഡോക്യുമെന്റ് ടു ഡാറ്റാ സോഴ്സ്. അതായത് ഒരു ലെറ്ററോ അതുപോലെ വേറെ എന്ത് ഡോക്യുമെന്റോ ആയിക്കോട്ടെ, അത് നമുക്ക് കുറേ ഒത്തിരി ആൾക്കാർക്ക് അയച്ചു കൊടുക്കാനുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നാണ്. മെയിൽ മെർജ് വഴി നമുക്കത് അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ആദ്യം തന്നെ ഒരു മെയിൻ ഡോക്യുമെന്റ്, ദാറ്റ് ഈസ് ഇതുപോലെ ഒരു ലെറ്റർ മെയിൻ ഡോക്യുമെന്റ് നമുക്ക് വേണം. ദെൻ പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഡാറ്റ സോഴ്സ് ആണ്, ആർക്കൊക്കെയാണ് അയച്ചു കൊടുക്കാനുള്ളത്, അവരുടെ പേര്, അഡ്രസ്, അതുപോലെ മെയിൽ ഐ ഡി, ഇത്തരം കാര്യങ്ങളും നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തയ്യാറാക്കി വെക്കണം. അപ്പോൾ മെയിൽ മെർജ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ഒരു മെയിൻ ഡോക്യുമെന്റ്, അതായത് ഒരു ലെറ്റർ വേണം. എന്താണോ മെയിൻ ഡോക്യുമെന്റ് അത് വേണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു ഡാറ്റ സോഴ്സ് ആണ്. ഇത് രണ്ടും നമുക്ക് സെറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇനി ചെയ്യാനുള്ളത് മെയിലിംഗ് ടാബിലോട്ട് പോവാം. ദാറ്റ് ഈസ് ഇതാണ് മെയിലിംഗ് മെനു എന്ന് പറഞ്ഞ, അതായത് വേർഡിൽ തന്നെ ഹോം ഇൻസേർട്ട് പേജിലോട്ട് എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് മെയിലിംഗ് എന്ന് പറഞ്ഞ ഒരു മെനു ബാർ കാണാം. അതിൽ സ്റ്റാർട്ട് മെയിൽ മെർജ് ക്ലിക്ക് ചെയ്ത് അപ്പൊ നമ്മൾ ലെറ്റർ ആണെങ്കിൽ ലെറ്റർ സെലക്ട് ആയി. ദെൻ നമുക്ക് മൂവ് ചെയ്യേണ്ടത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മെയിൽ മെർജ് വിസാർഡിൽ ക്ലിക്ക് ചെയ്യുക. ദെൻ അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലെറ്റർ ഡോക്യുമെന്റിന്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ബോക്സ് വിസിബിൾ ആവും. അതിൽ സെലക്ട് ഡോക്യുമെന്റ് ടൈപ്പ്, അപ്പോൾ ലെറ്റർ നമ്മൾ സെലക്ട് ചെയ്തു. ദെൻ ഇതിന്റെ താഴെ തന്നെ നമുക്ക് കാണാം നെക്സ്റ്റ് സ്റ്റാർട്ടിംഗ് ഡോക്യുമെന്റ്. ദെൻ ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായിട്ട് പോവേണ്ടത് ഇങ്ങനെ ഒരു എന്താണ് ഡോക്യുമെന്റ് വിസിബിൾ ആവും. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് യൂസ് ദ കറന്റ് ഡോക്യുമെന്റ് സെലക്ട് ചെയ്യുക. ദെൻ വി മൂവ് ഓൺ ടു നെക്സ്റ്റ് സെലക്ട് റെസിപ്പിയൻസ്. ഇതിൽ നെക്സ്റ്റ് സെലക്ട് റെസിപ്പിയൻസിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഏത് ലിസ്റ്റ് ആണോ സെലക്ട് ചെയ്യേണ്ടത്, ഒന്നുകിൽ നമ്മൾ
നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് യൂസ് ആൻ എക്സിസ്റ്റിംഗ് ലിസ്റ്റ് യൂസ് ചെയ്യാം, അല്ല ന്യൂ ലിസ്റ്റ് ടൈപ്പ് ചെയ്യണമെങ്കിൽ അതും നമുക്ക് ചെയ്യാൻ സാധിക്കും. എന്നിട്ട് അപ്പൊ ഇപ്പൊ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചതുകൊണ്ട് യൂസ് ആൻ എക്സിസ്റ്റിംഗ് ലിസ്റ്റ് ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ദെൻ വി മൂവ് ഓൺ ടു യൂസ് ആൻ എക്സിസ്റ്റിംഗ് ലിസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമ്മൾ എവിടെയാണോ ആ ലിസ്റ്റ് ഉള്ളത് അത് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ദെൻ നമ്മളത് ഓക്കെ കൊടുക്കുക. ദെൻ നെക്സ്റ്റ് റൈറ്റ് യുവർ ലെറ്റർ. ആ നെക്സ്റ്റ് റൈറ്റ് യുവർ ലെറ്റർ നമുക്ക് ഇവിടെ പോകേണ്ട കാര്യമില്ല, കാരണം നമ്മൾ നെക്സ്റ്റ് ഓൾറെഡി ലെറ്റർ തുറന്നു വെച്ചിട്ടുണ്ട്. ദെൻ അത് ഓപ്പൺ ആയിട്ട് വരും. ഇനി അതിൽ തന്നെ നമുക്ക് അഡ്രസ് ബ്ലോക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാം, ഗ്രീറ്റിംഗ് ലൈൻ വേണമെങ്കിൽ കൊടുക്കാം. ഇത് എല്ലാം കഴിയുമ്പോൾ ഗ്രീറ്റിംഗ് ലൈൻ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ആഡ് ചെയ്യാവുന്നതാണ്. ദെൻ നമ്മൾ എന്ത് ചെയ്യണം, ഓക്കെ കൊടുക്കും. ദെൻ ക്ലിക്ക് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ, ക്ലിക്ക് നെക്സ്റ്റ് പ്രിവ്യൂ യുവർ ലെറ്റർ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലെറ്റർ ഡോക്യുമെന്റ് കാണാൻ സാധിക്കും. അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാം. ദെൻ അതൊന്നും ഇല്ല, എല്ലാം ഓക്കെ ആണെങ്കിൽ നെക്സ്റ്റ് കംപ്ലീറ്റ് ദ മെർജ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ദെൻ നമ്മുടെ ഡ്രോപ്പ് ഡൌൺ മെനു അപ്പിയർ ആവും. ദെൻ സെലക്ട് മെയിൽ മെർജ് മെസ്സേജ് ക്ലിക്ക് ചെയ്യുക. ദെൻ നമുക്ക് അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് ഫോളോ ചെയ്യുക. ദെൻ മെയിൽ മെർജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോസസ്സ് അവസാനിക്കും. ദെൻ അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ന്യൂ ബ്ലാങ്ക് വേർഡ് ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യാം. നമുക്ക് നാല് തരത്തിൽ ഒരു വേർഡ് ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യാം. ഒന്നുകിൽ ഒരു ബ്ലാങ്ക് ഓൾറെഡി ഒരു വേർഡ് ഡോക്യുമെന്റ് തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് പുതിയ ഒരു വേർഡ് ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് MS ഓഫീസ് ബട്ടണിൽ പോയിട്ട് സെലക്ട് ന്യൂ എന്ന് പറഞ്ഞാൽ ക്ലിക്ക് ചെയ്യുക. ദെൻ ഒരു ബ്ലാങ്ക് ഡോക്യുമെന്റ് വരും, അതിൽ സെലക്ട് ചെയ്യാം. ഇനി അതല്ല എന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വേർഡ് ഡോക്യുമെന്റ് ഒന്നും നമ്മുടെ ഓപ്പൺ ആയിട്ട് ഇരിക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ സ്റ്റാർട്ട് ബട്ടൺ, അതായത് ഡെസ്ക്ടോപ്പിൽ സ്റ്റാർട്ട് ബട്ടണിൽ പോയിട്ട് മൗസ് പോയിന്റർ ഉപയോഗിച്ച് ഓൾ പ്രോഗ്രാം സെലക്ട് ചെയ്യുക. അതിൽ MS ഓഫീസ് സെലക്ട് ചെയ്യുക. ദെൻ അതിൻ്റെ MS ഓഫീസ് വേർഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ വേർഡ് ഡോക്യുമെന്റ് ഓട്ടോമാറ്റിക്കലി ക്രിയേറ്റ് ചെയ്ത് വരും. ഇനി ഇത് രണ്ടും അല്ല, നമുക്ക് ഒരു സ്പെസിഫൈഡ് നെയിം കൊടുത്തിട്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെസ്ക്ടോപ്പിൽ മൗസ് പോയിന്റർ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ദെൻ ന്യൂ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ദെൻ അതിൽ മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് സെലക്ട് ചെയ്യുക. നമുക്ക് പുതിയ വേർഡ് ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്ത് വരും. ഇനി നമുക്കൊരു ടെംപ്ലേറ്റ് ഉപയോഗിച്ചിട്ടാണ് വേർഡ് ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്താൽ മതി, MS ഓഫീസ് ബട്ടണിൽ ന്യൂ സെലക്ട് ചെയ്യുക. ദെൻ ഒരു ന്യൂ ഡോക്യുമെന്റ് ക്ലിക്ക് ചെയ്യും. അതിൽ നമുക്ക് വെറൈറ്റി ഓഫ് ടെംപ്ലേറ്റ് കാറ്റഗറീസ് കാണാൻ പറ്റും. ഏത് ടെംപ്ലേറ്റ് കാറ്റഗറി ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ദെൻ അതിന് നമ്മൾ സ്യൂട്ടബിൾ ആയിട്ടുള്ള പേര് കൊടുക്കുക. ദെൻ അങ്ങനെ നമുക്ക് പുതിയ ബ്ലാങ്ക് ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ നാല് തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബ്ലാങ്ക് ഡോക്യുമെന്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ദെൻ അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൗ ടു ഇൻസേർട്ട് എ വീഡിയോ ഇൻ ടു MS വേർഡ്. നമുക്കൊരു വീഡിയോ MS വേർഡിൽ ക്രിയേറ്റ് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇൻസേർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യണം, എന്തൊക്കെ സ്റ്റെപ്പാണ്. ഫസ്റ്റ് നമ്മൾ ഇൻസേർട്ട് എന്ന മെനു ബാറിൽ ഈ ഒരു ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഇൻസേർട്ടിൽ നമുക്ക് മൂവ് ചെയ്യേണ്ടത് ഇവിടെ കാണാൻ സാധിക്കും. ടെക്സ്റ്റിൽ ഒബ്ജക്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒബ്ജക്റ്റിൻ്റെ ഒരു ഡയലോഗ് ബോക്സ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ക്രിയേറ്റ് ന്യൂ ഉണ്ടാവും, ക്രിയേറ്റ് ഫ്രം ഫയൽ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ ഒരു വീഡിയോ ഉണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് ഓപ്പൺ ചെയ്താൽ മതിയെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഈ ക്രിയേറ്റ് ഫ്രം ഫയൽ ക്ലിക്ക് ചെയ്യുക. ദാറ്റ് ഈസ് ക്രിയേറ്റ് ഫ്രം ഫയൽ ക്ലിക്ക് ചെയ്യുക. ദെൻ നമുക്ക് എവിടെയാണോ നമ്മുടെ ഫയൽ ഉള്ളത് ഉണ്ടെങ്കിൽ അത് ബ്രൗസ് ചെയ്തെടുക്കാം. ഇനി ബ്രൗസ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ലിങ്ക് ആണ് കൊടുക്കണമെങ്കിൽ ലിങ്ക് സെലക്ട് ചെയ്യുക, അല്ല ഡിസ്പ്ലേ ഐക്കൺ ആണ് കൊടുക്കണമെങ്കിൽ ആ ഡിസ്പ്ലേ ഐക്കൺ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ദെൻ ഓക്കെ ചെയ്യുക. ഇത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും, നമ്മുടെ വേർഡിൽ ഒരു മൂവി ഇൻസേർട്ട് ആയിട്ട് വരും. ഇനി നമ്മൾ അടുത്തത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൗ ടു ഇൻസേർട്ട് എ ചാർട്ട് ഓർ ഗ്രാഫ് ഇൻ ടു MS വേർഡ്. അതായത് മൈക്രോസോഫ്റ്റ് വേർഡിൽ നമുക്ക് എങ്ങനെയാണ് ഒരു ചാർട്ട് അല്ലെങ്കിൽ ഗ്രാഫ് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഹോമിൻ്റെ തൊട്ടടുത്തുള്ള ഇൻസേർട്ട് എന്നുള്ള മെനു ടാബിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഇല്ലുസ്ട്രേഷൻ എന്ന ഗ്രൂപ്പിൽ നമുക്ക് ചാർട്ട് കാണാൻ സാധിക്കും. ഈ ചാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻസേർട്ട് ചാർട്ട് എന്ന് പറഞ്ഞ ഒരു ഡയലോഗ് ബോക്സ് ഇതുപോലെ അപ്പിയർ ആയിട്ട് വരും. ഇതിൽ നമുക്ക് ഏത് തരത്തിലുള്ള
chart select column, line, pie chart, bar chart, area. Then so different types of chart under column and column different types. Select line graph different lines select then data already in the Excel data and the matching other search and now save the data can search chart visible item then number access title koduka label chega chart title koduka and namukendano then any bungy would pick another chega then chart create anita MS Word chender then Enganyano or in a discuss yamone Enganyano image MS Word like insert yanada. Image insert yanada. First namala insert anala menu bar click chega. Insert menu bar click chega yanal or a picture dialog box namka kana sadik picture. Insert ele illustrations ele picture kana sadikim. E picture le click chega yanal picture or insert picture in a dialog box namka visible aum. In that namka everyano namada picture save chedirikanada. Up ipo picture lana save chedirikan angle. A picture click chega then ഏത് ഫയലാണോ അപ്പോൾ ഇവിടെ ഇപ്പോ ഒരു പിക്ചറേ ഉള്ളൂ അല്ലെങ്കിൽ ഒത്തിരി പിക്ചർ ഉണ്ടെങ്കിൽ ഏത് പിക്ചർ ആണെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യുക സെലക്ട് ചെയ്യുക ദെൻ ഇൻസേർട്ട് ചെയ്യുക അപ്പോൾ നമ്മുടെ വേർഡിലേക്ക് ആ ഒരു പിക്ചർ ഇൻസേർട്ട് ആയിട്ടുണ്ടായിരിക്കും ദെൻ നമുക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്ത പിക്ചർ കറക്റ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഫോർമാറ്റ് ചെയ്യണം അതിൻ്റെ ബ്രൈറ്റ്നസ് അതിൻ്റെ പൊസിഷൻ അലൈൻമെൻറ്റ് അതെല്ലാം നമുക്ക് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പിക്ചർ ഇൻസേർട്ട് ചെയ്ത പിക്ചറിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ അതിൻ്റെ ഫോർമാറ്റിങ് ടൂൾസ് കാണാൻ സാധിക്കും അപ്പോൾ അത് ഉപയോഗിച്ച് ആ റിബണിൽ ഐക്കൺസ് ഉപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ സൈസോ ഇഫക്ട്സോ അലൈൻമെൻറ്റോ എന്ത് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും ഇനി അടുത്തതായിട്ട് എങ്ങനെയാണ് ഇക്വേഷൻ എം എസ് വേർഡിൽ ക്രിയേറ്റ് ചെയ്യാം എം എസ് വേർഡിൽ ഇക്വേഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം ഇൻസേർട്ടിൽ ലെഫ്റ്റ് കോർണറിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഇക്വേഷൻസ് ഓർ സിമ്പിൾ എന്ന് കാണാൻ സാധിക്കും അതിൽ ഇക്വേഷൻസ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇക്വേഷൻ ക്ലിക്ക് ചെയ്താൽ അതിൽ നമുക്ക് ഏത് ഇക്വേഷൻ ആണോ അങ്ങനെ ഏരിയ ഓഫ് സർക്കിൾ ബൈനോമിയൽ തിയറം ഇതിൽ ഏത് ടൈപ്പ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം ഇനി അതും അല്ലെങ്കിൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് സിമ്പിൾ ഉണ്ട് സിമ്പിൾ ഉപയോഗിച്ചിട്ട് ടൈപ്പ് ചെയ്യാം ഇനി ഫർദർ ഒരു ഓപ്ഷൻ ഉള്ളത് ഇൻസേർട്ടിൽ ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും ടെക്സ്റ്റിൽ ഗ്രൂപ്പിൽ ഒബ്ജക്റ്റ് എന്ന ബട്ടൺ ഉണ്ട് ഈ ഒബ്ജക്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഒരു ഒബ്ജക്റ്റ് ഡയലോഗ് ബോക്സ് വരും അതിൽ മൈക്രോസോഫ്റ്റ് ഇക്വേഷൻ എന്ന് കാണാൻ സാധിക്കും ഇത് ഉപയോഗിച്ചിട്ടും നമുക്ക് എന്ത് ചെയ്യാം ഇക്വേഷൻസ് ആഡ് ചെയ്യാൻ സാധിക്കും ദെൻ അടുത്തായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹൗ ടു ഇൻസേർട്ട് ഹെഡർ ആൻഡ് ഫൂട്ടർ ഇൻ ടു എം എസ് വേർഡ് ഹെഡർ ആൻഡ് ഫൂട്ടർ ഇൻസേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ഇൻസേർട്ട് ടാബിൽ ക്ലിക്ക് ചെയ്യുക അപ്പോൾ നമുക്ക് ഇവിടെ ഇൻസേർട്ട് എന്താ ബിൽട്ട് ഇൻ ഹെഡർ ഫൂട്ടർ പേജ് നമ്പർ എന്ന് കാണാം അതിൽ നമ്മൾ എന്ത് ചെയ്യണം ഹെഡർ ആണ് നമുക്ക് സെലക്ട് ചെയ്യണമെങ്കിൽ ഹെഡർ ക്ലിക്ക് ചെയ്യുക ദെൻ നമുക്കൊരു ഡ്രോപ്പ് ഡൗൺ മെനു വിസിബിൾ ആവും അതിൽ നമുക്ക് എവിടെയാണോ ഹെഡർ വേണ്ടത് അപ്പോൾ അതിൽ നമുക്ക് ഏത് ടൈപ്പാണ് വേണമെങ്കിൽ അത് നമുക്ക് സെലക്ട് ചെയ്യാം അപ്പോൾ നമ്മുടെ വേർഡ് ഡോക്യുമെന്റിൽ ഹെഡർ കാണാൻ സാധിക്കും ഇനി നമുക്ക് ഫൂട്ടർ ആണ് വേണ്ടതെങ്കിൽ സെയിം അതിൽ തന്നെ ഇൻസേർട്ട് ടാബിൽ ഫൂട്ടർ സെലക്ട് ചെയ്യുക ദെൻ ഫൂട്ടറിൽ നമുക്ക് എന്ത് കാണാൻ സാധിക്കും ഒരു ഡ്രോപ്പ് ഡൗൺ മെനു വരും ദെൻ എവിടെയാണോ ഫൂട്ടർ ഇതുപോലെ തന്നെ ഈ ഹെഡറിൽ കാണുന്ന പോലെ തന്നെ എവിടെയാണോ ഫൂട്ടർ വേണ്ടത് അതിൻ്റെ ഏതാണോ ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക ദെൻ നമുക്ക് എഡിറ്റ് ചെയ്യാനും സാധിക്കും ഫൂട്ടർ ഓപ്ഷനിൽ ദെൻ എങ്ങനെയാണ് ഇനി ഒരു ടേബിൾ എങ്ങനെയാണ് എം എസ് വേർഡിൽ ക്രിയേറ്റ് ചെയ്യുക എന്നാണ് ടേബിൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇൻസേർട്ട് ടാബിൽ ഇല്ലുസ്ട്രേഷൻ ഗ്രൂപ്പിൽ ടേബിൾ എന്നൊരു ബട്ടൺ കാണും ഈ ടേബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് ഇവിടെ ഡിഫറെൻറ്റ് ഓപ്ഷൻസ് ആണ് ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം ഇവിടെ ഈ ഭാഗം സെലക്ട് ചെയ്തിട്ട് നമുക്ക് എത്ര ടേബിൾ എത്ര റോ ഉണ്ട് എത്ര കോളം ഉണ്ട് അതിൽ സെലക്ട് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു ഇൻസേർട്ട് ടേബിൾ ചെയ്യാം അല്ലെങ്കിൽ
ഡ്രോ ടേബിൾ ആവാം, ഇനി എക്സൽ സ്പ്രെഡ്ഷീറ്റ് വേണോ, ക്വിക്ക് ടേബിൾ വേണോ, ഫർദർ ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇതാണ് ഒരു സിമ്പിൾ ആയിട്ടുള്ള വഴി. ഇപ്പൊ ഇത്ര നമുക്ക് ഫോർ കോളംസും ഫോർ റോയും ആണ് വേണമെങ്കിൽ അത്രയും സെലക്ട് ചെയ്താൽ നമ്മുടെ വേർഡ് ഡോക്യുമെന്റിൽ അത്രയും കോളം റോയുള്ള ഒരു ടേബിൾ കാണാൻ സാധിക്കും. ദെൻ ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹൗ ടു ആക്ടിവേറ്റ് ആൻഡ് ഡീ ആക്ടിവേറ്റ് ഹൈപ്പർ ലിങ്ക്. നമുക്ക് നമ്മുടെ എം എസ് വേർഡിൽ ഹൈപ്പർ ലിങ്ക് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു വെബ് പേജ് ആയിരിക്കാം ലിങ്കായിട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു പിക്ചർ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാം ആയിരിക്കാം, അത് നമുക്ക് ഹൈപ്പർ ലിങ്ക് ഓപ്ഷൻ വഴി ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഇൻസേർട്ട് ടാബിൽ ലിങ്ക് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ഹൈപ്പർ ലിങ്ക് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ ഹൈപ്പർ ലിങ്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒരു ഡയലോഗ് ബോക്സ് വിസിബിൾ ആവും. അവിടെ നമുക്ക് കൊടുക്കുന്ന എവിടെയാണ് ഫയൽ ലൊക്കേഷൻ, നമുക്ക് ഏത് ഫയലാണോ ലിങ്ക് രൂപത്തിൽ വേർഡിലേക്ക് ഇൻസേർട്ട് ചെയ്യണത് ആ ഫയൽ ലൊക്കേഷൻ എവിടെയാണോ, ദെൻ അത് ഓപ്പൺ ചെയ്യുക, ആ ഫയൽ സേവ് ചെയ്യുക, ദെൻ ഓക്കെ അടിക്കുക. ദെൻ ഹൈപ്പർ ലിങ്ക് നമ്മുടെ വേർഡ് ഫയൽ അപ്പിയർ ആവും. ഇനി നമുക്കത് ഡി ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ വേർഡ് ഡോക്യുമെന്റിൽ നമ്മൾ എവിടെയാണോ ഹൈപ്പർ ലിങ്ക് കൊടുത്തിരിക്കുന്നത് അവിടെ റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് അത് റിമൂവ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഇത്രയാണ് നമ്മൾ ഇവിടെ വേർഡ് പ്രോസസ്സിംഗിൽ ഡിസ്കസ് ചെയ്തത്. താങ്ക് യു ഓൾ, താങ്ക് യു വെരി മച്ച്. Dear students, here we discuss module 3, data analysis of computer application for economic analysis. Here we mainly discuss about Microsoft Excel 2007, its features, how it used for the various perform calculate various functions, and how it's useful in economics and business analysis. And first of all, we discuss about the Excel environment. What is the Excel? Excel is the world's most widely used spreadsheet program. Excel is so popular because of its flexibility, efficiency, and easiness in performing numerical calculations. So Excel is a spreadsheet program. A spreadsheet program is numerical calculations, table chart, and graph. അത് അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എക്സൽ യൂസ് ചെയ്യുന്നത്. ദെൻ സ്പ്രെഡ്ഷീറ്റ് എന്ന് വെച്ചാൽ എന്താണ്? ദ സ്പ്രെഡ്ഷീറ്റ് ഈസ് എ സിമ്പിൾ വർക്ക് ഷീറ്റ് കൺസിസ്റ്റിംഗ് ഓഫ് റോസ് ആൻഡ് കോളംസ് ഇൻ വിച്ച് എനി ഡാറ്റ കാൻ ബി എൻറ്റേർഡ്. സ്പ്രെഡ്ഷീറ്റ് ആർ യൂസ്ഡ് ഫോർ ഡൂയിങ് വേരിയസ് ടാസ്ക് സച്ച് ആസ് പെർഫോമിംഗ് മാത്തമാറ്റിക്കൽ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ കാൽക്കുലേഷൻ, ക്രിയേറ്റിംഗ് ഗ്രാഫ് ആൻഡ് ചാർട്ട്, ആൻഡ് ക്രിയേറ്റിംഗ് ഇക്കണോമിക് ആൻഡ് ഫിനാൻഷ്യൽ റിപ്പോർട്ട്. ഇപ്പൊ സ്പ്രെഡ്ഷീറ്റ് എന്ന് വെച്ചാൽ ഒരു റോസും കോളംസ് ഒക്കെ ഉണ്ടായിരിക്കും ആ സ്പ്രെഡ്ഷീറ്റിൽ. ആ സ്പ്രെഡ്ഷീറ്റിലാണ് നമ്മൾ ഡാറ്റ എൻറ്റർ ചെയ്യുന്നത്. ഇനി ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മാത്തമാറ്റിക്കൽ ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ കാൽക്കുലേഷൻസ് ഒക്കെ നടത്തുന്നത്. ദെൻ എന്താണ് സെൽ അഡ്രസ്? മെയിൻലി 3 ടൈപ്സ് ഓഫ് സെൽ റെഫറൻസ് ആണ് ഉള്ളത്. ഒന്ന് ഇൻഡിവിജ്വൽ സെൽ. ഇപ്പൊ A10 ആണ് നമ്മൾ പറയുന്നതെങ്കിൽ ഇറ്റ് മീൻസ് എ സെൽ ഇൻ കോളം എ ആൻഡ് റോ 10. ദെൻ A10 colon A20 means a value from range of all cells between A10 and A20. A10 colon A20 means A10 മുതൽ A20 വരെയുള്ള വാല്യൂസിനെയാണ് അത് റെഫർ ചെയ്യുന്നത്. ഇനി A10, A20 മീൻസ് ദ വാല്യൂസ് ഇൻ ടു സെൽസ്, ദാറ്റ് ഇസ് A10-ലുള്ള വാല്യൂ എന്താണ്, A20-ലുള്ള വാല്യൂ എന്നാണ് മീൻ ചെയ്യുന്നത്. ദെൻ സോർട്ടിംഗ് ഡാറ്റ. വാട്ട് ഈസ് സോർട്ടിംഗ് ഡാറ്റ ആൻഡ് ഹൗ ക്യാൻ വി പെർഫോം? സോർട്ടിംഗ് ഈസ് യൂസ്ഡ് ടു സോർട്ട് ദ ഡാറ്റ ആൻഡ് ഡിസ്പ്ലേ വാല്യൂസ് ഇൻ അസെൻഡിംഗ് ഓർ ഡിസെൻഡിംഗ് ഫോം. സോർട്ടിംഗ് ടേബിൾ ഇൻ എക്സൽ വർക്ക്ഷീറ്റ് റീ അറേഞ്ചസ് ദ റോസ് ബേസ്ഡ് ഓൺ ദ കണ്ടന്റ് ഓഫ് എ പർട്ടിക്കുലർ കോളം. സംടൈംസ് യു വാണ്ട് ടു സോർട്ട് ദ ടേബിൾ ടു പുട്ട് നെയിംസ് ആൽഫബറ്റിക്കൽ ഓർഡർ ആൻഡ് ഫിൽ പ്രസന്റ് ഇൻ വർക്ക്ഷീറ്റ്. ഇത് നമുക്ക് ഡാറ്റ സോർട്ട് ചെയ്യണമെങ്കിൽ, ഏത് ഒരു ലാർജ് ഡാറ്റ സെറ്റ് ഉണ്ട്, അതിന് നമുക്ക് അസെൻഡിംഗ് ഓർ ഡിസെൻഡിംഗ് ഓർഡറിൽ ഏത് ഫോർമാറ്റിലേക്കാണോ മാറ്റേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടാബാണ് സോർട്ടിംഗ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ ഫിൽട്ടറിങ്. ഫിൽട്ടറിങ് ചെയ്യാനായിട്ട് ഒരു ലാർജ് ഡാറ്റ സെറ്റ് ഉണ്ട്, അതിൽ നമുക്ക് ഒരു നമ്മൾ പറയുന്ന ക്രൈറ്റീരിയ എന്താണോ അതിനനുസരിച്ചിട്ട് ഡാറ്റ ഫിൽട്ടർ ചെയ്ത് ഒരു സ്മോൾ ഡാറ്റ സെറ്റ് ആക്കി മാറ്റുന്നതിനാണ് ഫിൽട്ടറിങ് ഉപയോഗിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഡാറ്റ ഫിൽട്ടറിങ്ങും സോർട്ടും ചെയ്യാന്ന് നമുക്ക് ഒരു എക്സൽ ഷീറ്റിൽ ജസ്റ്റ് നോക്കാം. ഇതാണ് ഒരു എക്സൽ സ്പ്രെഡ്ഷീറ്റ്. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇത് ഇപ്പൊ ഈ ഒരു കോളം ആണെങ്കിൽ ഈ സെല്ലാണ്, ഇതിന് സെല്ലെന്നാണ് പറയാ. ഇറ്റ് മീൻസ് E3, ദാറ്റ് ഈസ് ഈ കോളം ആൻഡ് 3 റോ.
ദെൻ എങ്ങനെയാണ് നമ്മൾ സോർട്ട് ചെയ്യുക? ഫസ്റ്റ് ദെൻ ഇൻ ദ ഡാറ്റ ടാബ്, ദീസ് ഇസ് ദ ഡാറ്റ ടാബ്, സോർട്ട് ആൻഡ് ഫിൽട്ടർ ഗ്രൂപ്പ്, ഗോ ടു സോർട്ടർ ടാബ്, ഗോ ടു സോർട്ടർ ടാബ്, ദെൻ സോർട്ട്, ആൻഡ് ദെൻ വി പ്രിഫർ വിച്ച് കോളം യു വാണ്ട് ടു സോർട്ട് ആൻഡ് സ്മോളസ്റ്റ് ടു ലാർജസ്റ്റ്, ദെൻ വി ഓക്കെ, ദെൻ ഇറ്റ് ഇസ് സോർട്ട് ടു as in smallest to largest, that is 0, 1, 1, 3 and so on. Now how can we filter? നമുക്ക് ഫിൽട്ടർ ആണ് ചെയ്യേണ്ടതെങ്കിൽ സെയിം ഇൻ ദ ഡാറ്റ ടാബ് സോൾട്ട് ആൻഡ് ഫിൽട്ടർ, ഫിൽട്ടർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദെൻ ഇവിടെ ഒരു ഡ്രോപ്പ് ഡൗൺ മെനു നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ നമുക്ക് സെലക്ട് ചെയ്യാം എങ്ങനെയാണ് നമുക്ക് ഫിൽട്ടർ ചെയ്യാം. ഇപ്പം നമ്പർ ഫിൽട്ടർ ആണെങ്കിൽ എങ്ങനെയാണ്, ഇത് ഗ്രേറ്റർ ദാൻ ആണ് നമ്മൾ കൊടുക്കണമെങ്കിൽ ഗ്രേറ്റർ ദാൻ 5 എന്ന് അടിച്ചു ടൈപ്പ് ചെയ്ത് വിചാരിക്കാം. ദെൻ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഗ്രേറ്റർ ദാൻ 5 മുകളിലുള്ള വാല്യൂസ് മാത്രമേ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കൂ. അതായത് നമ്മളൊരു ക്രൈറ്റീരിയ കൊടുക്കുകയാണ്, ഗ്രേറ്റർ ദാൻ 5 ആണ് നമ്മളൊരു ക്രൈറ്റീരിയ കൊടുത്തതെങ്കിൽ ആ ക്രൈറ്റീരിയ ആ 5 ആ ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്തിട്ടുള്ള വാല്യൂസിനെ മാത്രമേ നമുക്ക് ഇവിടെ ഫിൽട്ടർ ചെയ്ത് കാണുകയുള്ളൂ. ഇങ്ങനെയാണ് ഡാറ്റ സോർട്ട് ആൻഡ് ഫിൽട്ടർ യൂസ് ചെയ്യുക. ദെൻ വി മൂവ് ഓൺ ടു നെക്സ്റ്റ് ടോപ്പിക്, ദാറ്റ് ഇസ് ഇൻസേർഷൻ ഓഫ് ചാർട്ട്സ് ആൻഡ് ഗ്രാഫ്. ഹൗ ക്യാൻ വി ഇൻസേർട്ട് ഓർ ഇൻസേർട്ട് ചാർട്ട് ആൻഡ് ഗ്രാഫ്? For this purpose, we can go to the Excel spreadsheet that we move to. That is, the first we move to the insert group, insert tab. Then we move to the chart group. ഈ ചാർട്ട് ഗ്രൂപ്പിൽ നമുക്ക് ഡിഫറെൻ്റ് ടൈപ്പ്സ് ഓഫ് ചാർട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഏതാണോ കോളമാണോ നമുക്ക് സെലക്ട് ചെയ്ത് വെക്കേണ്ടത് അത്രയും ഡാറ്റ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കുക. ഡാറ്റ ഫസ്റ്റ് സ്റ്റെപ്പ് ഡാറ്റ സെലക്ട് ചെയ്യുക, ദെൻ ഇൻസേർട്ട് ടാബിലേക്ക് പോവുക, ദെൻ അതിൽ ചാർട്ടിൽ നമുക്ക് ഏത് ചാർട്ടാണ് അപ്പോൾ കോളം ചാർട്ടാണ് വേണമെങ്കിൽ അതിൽ ഡിഫറെൻറ്റ് ടൈപ്പ്സ് ഓഫ് കോളം നമുക്ക് കാണാൻ സാധിക്കും. ഏത് കോളം ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക, ദെൻ നമുക്കത് വിസിബിൾ ആവും. ഇനി ഈ ചാർട്ട് നമുക്ക് നമുക്ക് എന്താ ലേഔട്ട് ചെയ്യണമെങ്കിൽ ചാർട്ട് ടൂൾസ് കാണാൻ സാധിക്കും. ഈ ചാർട്ട് ലേഔട്ട് ഏത് ചാർട്ട് ലേഔട്ട് ആണെങ്കിൽ സെലക്ട് ചെയ്യുക, ദെൻ നമുക്കിപ്പോൾ ചാർട്ട് ലേഔട്ട് ഇത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ചാർട്ട് ടൈറ്റിൽ അല്ലെങ്കിൽ എനി ചാർട്ട് ലേഔട്ട് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഏത് ചാർട്ട് ടൈറ്റിലാണോ ചാർട്ട് ലേഔട്ട് ആണോ നമുക്ക് യൂസ്ഫുൾ ആയത് അതിനനുസരിച്ച് അത് സെലക്ട് ചെയ്യാം. ഇനി അതുപോലെ നമുക്ക് ഡാറ്റ, ഇപ്പോൾ നമ്മളിതിൽ ഇയർ കൊടുത്തിട്ടില്ല, അപ്പോൾ ഇയർ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ സെലക്ട് ഡാറ്റ കാണാം. ഈ സെലക്ട് ഡാറ്റയിൽ ക്ലിക്ക് ചെയ്താൽ ദെൻ ഹൊറിസോണ്ടൽ ആക്സിസിലാണ് നമുക്ക് എഡിറ്റ് ചെയ്യേണ്ടത്. സോ എഡിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ദെൻ നമുക്ക് ഈ ഇപ്പോൾ 91 92 തൊട്ടാണെങ്കിൽ അത് തൊട്ടുള്ള ഡാറ്റ സെലക്ട് ചെയ്യുക 14 15 വരെ, ദെൻ ഓക്കെ ചെയ്യുക, ദെൻ ആൾസോ ക്ലിക്ക് ഓൺ ഓക്കെ, ദെൻ വി ക്യാൻ സി ദ ഡാറ്റ ഇയർ വൈസ് ഡാറ്റ. That is 91 92 and so on. ഇങ്ങനെയാണ് നമ്മൾ എന്താ ചാർട്ട് ടൂൾ ഇൻസേർട്ട് എന്താ എക്സെല്ല് ചാർട്ട് ഇൻസേർട്ട് ചെയ്യേണ്ടത്. ഇനി നമുക്കൊരു ലൈൻ ഗ്രാഫ് ആണ് വരയ്ക്കേണ്ടതെങ്കിൽ ജസ്റ്റ് ലൈൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക, ദെൻ ഡ്രോപ്പ് ഡൗൺ മെനു വരും, നമുക്ക് ഇഷ്ടമുള്ള ലൈൻ സെലക്ട് ചെയ്യാം, ലൈൻ ഗ്രാഫ് സെലക്ട് ചെയ്യാം, ദെൻ ഏതാണോ ഇനി ഇതിൻ്റെ ചാർട്ട് ലേഔട്ട് വേണ്ടത് അതിൽ പോയി സെലക്ട് ചെയ്യുക, ദെൻ ചാർട്ട് ലേഔട്ട് ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്യുന്നു, ആക്സിസ് ടൈറ്റിൽ കൊടുക്കുന്നു, ചാർട്ട് ടൈറ്റിൽ കൊടുക്കുന്നു. അങ്ങനെ നമുക്ക് എക്സെല്ലിൽ ചാർട്ട് ഇൻസേർട്ട് ചെയ്യാൻ സാധിക്കും. ഫോർമുല സിൻടാക്സ്. വട്ട് ഈസ് ദ ഫോർമുല സിൻടാക്സ്? ഇറ്റ് ഈസ് ദ സ്ട്രക്ചർ ഓർ ഓർഡർ ഓഫ് ദ എലമെന്റ്സ് ഓഫ് എ ഫോർമുല. ദ മേജർ എലമെന്റ്സ് ഓഫ് എ ഫോർമുല ആർ ഈക്വൽ സൈൻ, സെൽ റെഫറൻസ്, ഓർ ഓപ്പറൻസ് ആൻഡ് ഓപ്പറേറ്റർ. ഇപ്പോൾ ഫോർമുല സിൻടാക്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ഫോർമുലയുടെ സ്ട്രക്ചറിനെയാണ് ഫോർമുല സിൻടാക്സ് എന്ന് വിളിക്കുന്നത്. ഒരു മേജർ എലിമെന്റ്സ് ഓഫ് ഫോർമുല എന്ന് പറഞ്ഞാൽ ഈക്വൽ സൈൻ, പിന്നെ സെൽ റെഫറൻസ് ആൻഡ് ഓപ്പറേറ്റർ ആണ്. ദെൻ ഹൗ വി എൻറ്റർ എ ഫോർമുല ആൻഡ് എഡിറ്റിംഗ് എ ഫോർമുല. ക്ലിക്ക് ഇൻ ദ സെൽ വേർ വി വാണ്ട് ദ ഫോർമുല ആൻഡ് ബിഗിൻ ദ ടൈപ്പിംഗ്. ഹിറ്റ് എൻറ്റർ വെൻ വി ഹാവ് കംപ്ലീറ്റഡ് എൻറ്ററിംഗ് ദ ഫോർമുല. ദ ഫോർമുല ഇറ്റ്സെൽഫ് ഡിസ്പ്ലേ അറ്റ് റൈറ്റ് ഇൻ ഫോർമുല ബാർ. ദ റിസൾട്ട് ഓഫ് ദ ഫോർമുല വി ടൈപ്പ് അപ്പിയർ ഇൻ ദ സ്പ്രെഡ്ഷീറ്റ് സെൽ. വി വിൽ ഓൾവൈസ് യൂസ് സെൽ റെഫറൻസ് ഇൻ ദ ഫോർമുല വി ബിൽഡ്. വി നീഡ് ടു എൻറ്റർ സെൽഫ് റെഫറൻസ് ഇൻ ടു എ ഫോർമുല ബൈ ടൈപ്പിംഗ് ദം.
Instead, once we have typed an equal sign, we can click a cell whose reference we want to include in the formula. We can edit a formula by selecting the cell, then a formula will appear in the formula bar. There we can make necessary changes. Either we will edit a formula, click cheya, then equal sign cheya, adinishesham nammal formula ടൈപ്പ് ചെയ്യാൻ തുടങ്ങാം. ഒന്നുകിൽ നമുക്ക് ഫോർമുല ബാറിൽ ക്ലിക്ക് ചെയ്തിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അല്ലാതെയും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും എഡിറ്റ് ചെയ്യാം, ഏത് സെൽ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ദെൻ ഹൗ വി ക്യാൻ ഡു ദ ഓട്ടോ സം. വട്ട് ഈസ് ഓട്ടോ സം? ഓട്ടോ സം ക്യാൻ ബി യൂസ്ഡ് ടു കാൽക്കുലേറ്റ് സം, ആവറേജ്, മിനിമം ആൻഡ് മാക്സിമം ഓഫ് എ സീരീസ് ഓഫ് വാല്യൂസ്. ഓട്ടോ സം ഓപ്ഷൻ ഈസ് അവൈലബിൾ അണ്ടർ ദ എഡിറ്റിംഗ് ഗ്രൂപ്പ് ഇൻ ഹോം ടാബ് ഓർ അണ്ടർ ഫോർമുല ടാബ് ഇൻ ഫംഗ്ഷൻ ലൈബ്രറി. ഇപ്പോൾ ഓട്ടോ സം വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മിനിമം, മാക്സിമം, ആവറേജ്, സം ഇതെല്ലാം ചെയ്യാൻ സാധിക്കും. ഇത് എന്താണ്, എഡിറ്റിംഗ് ടാബിലാണ് കാണാൻ സാധിക്കുക. ഹോം ടാബിൽ ഇതുവഴി നമുക്ക് ഏതാണോ ചെയ്യേണ്ടത്, നൗ ദ സം ഓഫ് വാല്യൂസ് ആണ് കാണേണ്ടതെങ്കിൽ അവിടെ ഏറ്റവും താഴെ ക്ലിക്ക് ചെയ്യുക, ഈക്വൽ ടു ദെൻ ഓട്ടോ സം, ദെൻ വി ക്യാൻ ഗെറ്റ് ദ ആൻസർ. And what is the function library? Function library is offer different types of functions like financial, logical, mathematical and trigonometry functions to perform calculations. The function library panatla group la namaku ottiri functions gaana financial ava logical ava mathematical ava adu valiyana namaku endanu calculations perform cheyan sadhikkum. Under formula tab we have grouped named function library which consists of various categories of functions like financial, logical, okay and so on. When you scroll the mouse over a functions of a category, Excel will have small dialog box that explain the purpose of each function. Or function in purpose and dana adil kana sadhikum. Thus we can select the function based on our purpose. Any number purpose adil either it match you know then sets namkadar choose yanam sadhikum. ഇനി ഫംഗ്ഷൻ ലൈബ്രറിയിലോട്ട് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഫസ്റ്റ്ലി ക്ലിക്ക് യുവർ മൗസ് ഇൻ ദ സെൽ ഇൻ വിച്ച് യു വാണ്ട് യുവർ റിസൾട്ട് ടു അപ്പിയർ. എവിടെയാണോ നമുക്ക് റിസൾട്ട് വേണ്ടത് അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക മൗസ് ഉപയോഗിച്ചിട്ട്. ദെൻ ക്ലിക്ക് ഓൺ ഫോർമുല ടാബ് ആൻഡ് സെലക്ട് എ പർട്ടിക്കുലർ ഫംഗ്ഷൻ ഫ്രം ദ സബ് കാറ്റഗറി. ഇപ്പൊ ഇവൻ സ്റ്റാൻഡേർഡ് എസ് ടി ഡി ഇ വി മീൻസ് ദാറ്റ് ഈസ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ. അപ്പൊ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ് വേണ്ടെങ്കിൽ നമുക്ക് ഈക്വൽ ടു സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, ദെൻ ദ സെൽ റെഫറൻസ് കൊടുക്കുന്നു, ദെൻ ഓക്കെ, ദെൻ വി ക്യാൻ ഗെറ്റ് ദ റിസൾട്ട്. Then these are the mathematical tools available in Excel. That is EXP, that is exponential, fact, then ln means the natural logarithm and sum. These are the mathematical tools available in Excel. And these are the statistical tools available in Excel. That is average, median, mode, kurtosis, skewness, variance and so on. These are the financial tools available in Excel. That is NPV, FV, PV and so on. Present value, net present value and so on. Then estimation of descriptive and summary statistics. നമുക്ക് എങ്ങനെയാണ് ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് സമ്മറി സ്റ്റാറ്റിസ്റ്റിക് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുക? രണ്ട് തരത്തിൽ നമുക്ക് എസ്റ്റിമേറ്റ് ചെയ്യാം. ഒന്നുകിൽ യൂസിങ് ഫംഗ്ഷൻസ് ഉപയോഗിച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ അനാലിറ്റിക്കൽ ടൂൾ പാക്ക് ഉപയോഗിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് വെച്ചാൽ അതിൽ മീൻ, മീഡിയൻ, മോഡ് എന്നീ അതുപോലെ റേഞ്ച്, ഡിസ്പേഷൻ ഇതൊക്കെയുള്ള സെൻട്രൽ ടെൻഡൻസിനെയാണ് എന്ത് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് ഓർ സമ്മറി സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയാം. ഒന്നുകിൽ നമുക്ക് ഫംഗ്ഷൻസ് ഉപയോഗിച്ച് ചെയ്യാം, അല്ലെങ്കിൽ അനാലിറ്റിക്കൽ ടൂൾ പാക്ക് ഉപയോഗിച്ച് ചെയ്യാം. ഇനി യൂസിങ് ഫംഗ്ഷൻസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യണമെങ്കിൽ അത് തന്നെ നമുക്ക് മൂന്ന് തരത്തിൽ ചെയ്യാം. ഒന്നുകിൽ സിൻടാക്സ് ഉപയോഗിച്ചിട്ട് ചെയ്യാം, അത് ഫോർമുല സിൻടാക്സ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു, ഏത് സെല്ലിലാണോ റിസൾട്ട് വേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുന്നു, ദെൻ ഈക്വൽ ടു സൈൻ, ദെൻ നമുക്ക് ഏതാണോ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണെങ്കിൽ അത്, മീൻ ആണെങ്കിൽ ഇത്, ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്യുന്നു, ദെൻ ഏതൊക്കെ സെൽ സെലക്ട് ചെയ്യുന്നു, ദെൻ ക്ലിക്ക് ഓക്കെ, നമുക്ക് അത് കിട്ടും. ദെൻ അല്ലെങ്കിൽ നമുക്ക് ഇൻസേർട്ട് ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ട് ചെയ്യാം. അതായത് എഫ് എക്സ് ബട്ടൺ ഉണ്ടായിരിക്കും, ആ എഫ് എക്സിൽ ഫോർമുല ബാറിൽ എഫ് എക്സ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസേർട്ട് ഫംഗ്ഷൻ ഡയലോഗ് ബോക്സ് വരും. ദെൻ അതുവഴി നമുക്ക് ഏതാണോ നമുക്ക് ആവശ്യമുള്ളത് അത് സെലക്ട് ചെയ്യുന്നു, ദെൻ റേഞ്ച് ഓഫ് വാല്യൂ സെലക്ട് ചെയ്യുന്നു, ദെൻ ക്ലിക്ക് ഓക്കെ, നമുക്ക് റിസൾട്ട് വരുന്നതായിരിക്കും. ഇനി അല്ലെങ്കിൽ ഫംഗ്ഷൻസ് ലൈബ്രറി ഉപയോഗിച്ച്, അതായത് ഫോർമുല ബാറിൽ ഫംഗ്ഷൻസ് ലൈബ്രറി ഉപയോഗിച്ചിട്ട് നമുക്ക്, അതായത് ദിസ് ഈസ് എ ഫോർമുല ബാർ, ഫോർമുല ബാർ മോർ ഫംഗ്ഷൻ സ്റ്റാറ്റിസ്റ്റിക്കൽ, സ്റ്റാറ്റിസ്റ്റിക്സിൽ പോയിട്ട് നമുക്ക് ഏതാണോ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണെങ്കിൽ അത്, ആവറേജ് ആണെങ്കിൽ അത്, ഏതാണെന്ന് സെലക്ട് ചെയ്യുന്നു, റേഞ്ച് ഓഫ് വാല്യൂ സെലക്ട് ചെയ്യുന്നു, ദെൻ
ക്ലിക്ക് ഓക്കെ, നമുക്ക് അതുവഴിയും റിസൾട്ട് കിട്ടും. ഇനി അടുത്തൊരു മെത്തേഡാണ്, അപ്പോൾ നമ്മൾ പറഞ്ഞു ഫംഗ്ഷൻസ് ഉപയോഗിച്ചിട്ടാണെങ്കിൽ മൂന്ന് തരം. ഇനി രണ്ടാമത്തെ മെത്തേഡാണ് ഡാറ്റ അനാലിസിസ് ടൂൾ പാക്ക്. ടൂൾ പാക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റും, ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് കണ്ടെത്താൻ സാധിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ, അതിനായിട്ട് എക്സെല്ലില് നോർമലി അനാലിസിസ് ടൂൾ പാക്ക് ഉണ്ടായിരിക്കില്ല. നമ്മളത് ആഡ് ചെയ്യാണ് ചെയ്യേണ്ടത്. ആഡ് ചെയ്യണമെങ്കിൽ മൈക്രോസോഫ്റ്റ് എക്സെൽ ഓഫീസ് ബട്ടണിൽ പോയി എക്സെൽ ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യുക. ദെൻ ആഡ് ഇൻസ് ക്ലിക്ക് ചെയ്ത് അനാലിസിസ് ടൂൾ പാക്ക് ആഡ് ചെയ്യുക. ദെൻ അതിൻ്റെ ഫോളോവിങ് എന്താണ് ലിങ്ക് സെലക്ട് ചെയ്ത് നമ്മളത് ഫോളോ ചെയ്യുന്നു. ദെൻ അനാലിസിസ് ടൂൾ പാക്ക് നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൽ, അതായത് മൈക്രോസോഫ്റ്റ് എക്സെല്ലിൽ ഇൻസ്റ്റാൾ ആവും. ദെൻ നമുക്ക് ഇൻസ്റ്റാൾ ആയിക്കഴിഞ്ഞാൽ, വൺസ് അത് ഇൻസ്റ്റാൾ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഡാറ്റ എന്ന ടാബിൽ ഡാറ്റ അനാലിസിസ് എന്നൊരു ഗ്രൂപ്പ് കാണാൻ സാധിക്കും. ഈ ഡാറ്റ അനാലിസിസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് എന്താണ് കാൽക്കുലേഷൻസ് നടത്താൻ സാധിക്കും. അതിൽ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ ഒരു ഇൻപുട്ട് റേഞ്ച് കാണാം. ദെൻ ഇവിടെ ഒരു വർക്ക് ഷീറ്റ്, നമുക്ക് ഔട്ട്പുട്ട് റേഞ്ച് എവിടെയാണോ കാണേണ്ടത് അതിൽ തന്നെയാണോ, അതുപോലെ ന്യൂ വർക്ക് ഷീറ്റ് ആണോ ഏതാണെന്ന് സെലക്ട് ചെയ്യുന്നു. ദെൻ ക്ലിക്ക് ഓക്കെ അടിക്കുന്നു. അതുപോലെ നമുക്ക് റിസൾട്ട് വരും. ദെൻ എസ്റ്റിമേഷൻ ഓഫ് കോറിലേഷൻ യൂസിങ് ഡാറ്റ അനാലിസിസ് ടൂൾ പാക്ക്. അതുപോലെ ഡാറ്റ അനാലിസിസ് ടൂൾ പാക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് കോറിലേഷൻ ചെയ്യുക. ബിഫോർ ദാറ്റ് വി ഡിസ്കസ് അബൌട്ട് വാട്ട് ഈസ് കോറിലേഷൻ. കോറിലേഷൻ ഈസ് ദ റിലേഷൻഷിപ്പ് ഓർ അസോസിയേഷൻ ബിറ്റ്വീൻ വേരിയബിൾസ് ആണ്. അതായത് രണ്ട് വേരിയബിൾ തമ്മിലുള്ള റിലേഷൻ കണ്ടുപിടിക്കാനാണ് കോറിലേഷൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇൻകം കൺസംഷനും തമ്മിലുള്ള റിലേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഇൻകം കൂടുന്നതിനനുസരിച്ചിട്ട് കൺസംഷനിൽ എന്ത് വ്യത്യാസം വരുന്നു. അപ്പോൾ ഇൻകം എന്ന് പറഞ്ഞാൽ ഇസ് ദ ഇൻഡിപെൻഡന്റ് വേരിയബിൾ, കൺസംഷൻ ഇസ് ഡിപെൻഡന്റ് വേരിയബിൾ. അത് തമ്മിലൊരു റിലേഷൻ ഉണ്ടോ എന്ന് നോക്കാം, നമുക്ക് കോറിലേഷൻ നോക്കാം. ഇനി കോറിലേഷന്റെ വാല്യൂ റേഞ്ച്, അതിന്റെ റേഞ്ച് ബിറ്റ്വീൻ ദ കോറിലേഷൻ കോഫിഷ്യന്റ് ഇസ് റേഞ്ച് ബിറ്റ്വീൻ പോസിറ്റീവ് വൺ ടു നെഗറ്റീവ് വൺ ടു പോസിറ്റീവ് വൺ ആണ്. പോസിറ്റീവ് ക്ലോസർ ടു പോസിറ്റീവ് വൺ ആണെങ്കിൽ ദ സ്ട്രോങ് പോസിറ്റീവ് റിലേഷൻഷിപ്പും, നെഗറ്റീവ് ക്ലോസർ ടു നെഗറ്റീവ് വൺ ആണെങ്കിൽ നെഗറ്റീവ് റിലേഷൻഷിപ്പ്, സോ സീറോ ആണെങ്കിൽ ദർ ഇസ് നോ റിലേഷൻഷിപ്പ് എന്നാണ്. നമുക്ക് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു എങ്ങനെയാണ് അനാലിസിസ് ടൂൾ പാക്ക് ഇൻസേർട്ട് ചെയ്യുക എക്സെല്ല്, അതുവഴി നമുക്ക് കോറിലേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കും. ദെൻ റിഗ്രഷൻ എങ്ങനെയാണ് ചെയ്യുക, അനാലിസിസ് ടൂൾ പാക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് റിഗ്രഷൻ അനാലിസിസ് എം എസ് എക്സലിൽ ചെയ്യാം. റിഗ്രഷൻ എന്ന് വെച്ചാൽ എന്താ, അപ്പൊ നമ്മൾ ഓൾറെഡി കോറിലേഷൻ പറഞ്ഞു, രണ്ട് വേരിയബിൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആണ്. ഇനി എങ്ങനെയാണ് എത്രമാത്രം റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് പ്രെഡിക്റ്റ് ചെയ്യാനാണ് നമ്മൾ റിഗ്രഷൻ ഉപയോഗിക്കുന്നത്. ദാറ്റ് ഇസ് വൈ ഇസ് ഈക്വൽ ടു എ പ്ലസ് ബി എക്സ് ആണ്. ഓർഡിനറി ലീസ്റ്റ് സ്ക്വയർ മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. ഇതിൽ വൈ എന്ന് പറഞ്ഞാൽ ഡിപെൻഡന്റ് വേരിയബിൾ, എക്സ് ഈസ് ദ ഇൻഡിപെൻഡന്റ് വേരിയബിൾ. എത്രമാത്രം എക്സിൽ ഉണ്ടാവുന്ന ചേഞ്ച് എത്രമാത്രം വൈനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് റിഗ്രഷൻ ഉപയോഗിച്ച് ചെയ്യാം. ദ സെയിം വേ ദ അനാലിസിസ് ടൂൾ പാക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് നമ്മൾ അതിൽ നിന്ന് റിഗ്രഷൻ സെലക്ട് ചെയ്തിട്ടാണ് റിഗ്രഷൻ റൺ ചെയ്യേണ്ടത്. ദെൻ ബിഫോർ ദാറ്റ് വി മൂവ് ടു എക്സെൽ ഹൗ വി ഓൾ ദീസ് ആർ. ഫസ്റ്റ് ഓഫ് ഓൾ വി കാൽക്കുലേറ്റ് ദാറ്റ് ഇസ് ഓട്ടോസം, ഡിസ്കസ് അബൌട്ട് ഓട്ടോസം. ദിസ് ഈസ് ദ ഓട്ടോസം, എഡിറ്റിംഗ് ഓട്ടോസം. ദെൻ വെൻ വി ക്ലിക്ക് ദ ഓട്ടോസം, ഓട്ടോസമിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും സം, എവറേജ്, കൗണ്ട് നമ്പേഴ്സ്, മാക്സിമം, മിനിമം. ദെൻ വി സെലക്ട് സം ബട്ടൺ. ദെൻ ദീസ് ആർ സെലക്റ്റഡ്. ദെൻ ക്ലിക്ക് എൻറ്റർ, വി ഗെറ്റ് ദ ടോട്ടൽ നമ്പർ. സം വി ഗെറ്റ് സം. ഓക്കെ, അതായത് ഓട്ടോ സമ്മിൽ ക്ലിക്ക് ചെയ്യുന്നു. ഓട്ടോ സമ്മിൽ ക്ലിക്ക് ചെയ്തിട്ട് സം എന്ന ഓപ്ഷൻ എടുക്കുന്നു. സം എന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ, അതായത് എവിടെയാണോ വേണ്ടത് ആ സെല്ലിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഈക്വൽ സൈൻ ചെയ്തു. ദെൻ ഓട്ടോ സമ്മിൽ സം സെലക്ട് ചെയ്യുന്നു. ദെൻ എൻറ്റർ അടിക്കുന്നു, നമുക്കുള്ള റിസൾട്ട് വന്നു. ഇനി നമ്മൾ എന്താണ് നോക്കേണ്ടത്, എങ്ങനെയാണ് അനാലിസിസ് ടൂൾ പാക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. അതിനു മുന്നേ നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞല്ലോ, ഒന്നുകിൽ യൂസിങ് സിൻടാക്സ് ഉപയോഗിച്ച് ചെയ്യാന്ന് പറഞ്ഞു. ദാറ്റ് ഈസ് ഈക്വൽ സൈൻ ചെയ്തു. ദെൻ നമുക്ക് സിൻടാക്സ് ആണെങ്കിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണെങ്കിൽ എസ് ടി ഡി ഇ വി, അങ്ങനെ സിൻടാക്സ് നമ്മൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തു. ദെൻ ഇത് ഈക്വൽ ടു എസ് ടി ഡി വി
നമ്മളത് സെലക്ട് ചെയ്യുന്നു. ദെൻ ആ റേഞ്ച് ഓഫ് നമ്പേഴ്സ് നമ്മൾ എത്രയാണ് സെൽ നമ്പേഴ്സ് എത്രയാണെന്ന് കൊടുക്കുന്നു. ദെൻ അത് ക്ലോസ് ചെയ്യുന്നു. ദെൻ എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള റിസൾട്ട് വരും. അത് ഒരു മെത്തേഡ്. ഇനി അതല്ല നമുക്ക് വേറെ മെത്തേഡ് വഴിയാണ് ചെയ്യണമെങ്കിൽ ഈക്വൽ സൈൻ ഇവിടെ കണ്ട എഫ് എക്സ്, ഈ എഫ് എക്സിൽ ഇൻസേർട്ട് ഫംഗ്ഷൻ, ഇൻസേർട്ട് ഫംഗ്ഷൻ ഡയലോഗ് ബോക്സ് ഓപ്പൺ ആയി. ദെൻ അതിൽ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ഇതിൽ എന്താണ് മോസ്റ്റ് റീസെന്റ്ലി യൂസ്ഡ് എന്നാണ് കിടക്കുന്നത്. അല്ലെ സ്റ്റാറ്റിസ്റ്റിക്കൽ സെലക്ട് ചെയ്തു. സ്റ്റാറ്റിസ്റ്റിക്കൽ നമുക്ക് എന്താണ് വേണ്ടത്, നമ്മൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആയിരുന്നു കാണുന്നുണ്ടായിരുന്നത്. അല്ലെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ സെലക്ട് ചെയ്യുക. ദാറ്റ് ഈസ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ സെലക്ട് ചെയ്തു. ദെൻ ഓക്കെ. നമുക്കിനി ഏത് സെൽ സീരീസ് അതിൻ്റെ റേഞ്ച് ഓഫ് സീരീസ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കണം. ദിസ് ഈസ് ഇപ്പോൾ 44 to 27 വരെയാണ് നമ്മൾ ചെയ്യുന്നത്. ദെൻ അത് സെലക്ട് ചെയ്യുന്നു. ദെൻ ഓക്കെ. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി. ഇതാണ് വേറൊരു മെത്തേഡ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. പിന്നെ നമ്മൾ പറഞ്ഞു ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് വഴി നമുക്ക് ചെയ്യാം. വേറൊരു മെത്തേഡ് എന്തായിരുന്നു, ഫോർമുലാസ് ഉപയോഗിച്ചിട്ട് ഈ മോർ എന്ന ഫംഗ്ഷനിൽ പോയി സ്റ്റാറ്റിസ്റ്റിക്കിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പൊ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ് നമ്മൾ എക്സാമ്പിൾ പറഞ്ഞത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എവിടെയാണെന്ന് നോക്കുന്നു, കണ്ടുപിടിക്കുന്നു. ദെൻ നമ്മൾ സെയിം ഇത് വാല്യൂസ് റേഞ്ച് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെയിം നമ്മൾ റേഞ്ച് കൊടുക്കുന്നു. ദെൻ ഓക്കെ, സെയിം റിസൾട്ട് 23 23, സെയിം റിസൾട്ട്. ഇങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ വേറൊരു മെത്തേഡ് പറഞ്ഞ എന്തായിരുന്നു, ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് കാണാനായിട്ട് അനാലിസിസ് ടൂൾ പാക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്നായിരുന്നു. ഇനി അനാലിസിസ് ടൂൾ പാക്ക് ഉപയോഗിക്കാനായിട്ട് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്താണ്, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇറ്റ് ഈസ് ദ മൈക്രോസോഫ്റ്റ് ഓഫീസ് ബട്ടൺ, ക്ലിക്ക് ദാറ്റ് ബട്ടൺ. ദെൻ മൂവ് ഓൺ ടു എക്സെൽ ഓപ്ഷൻസ്, ക്ലിക്ക് ഓൺ എക്സെൽ ഓപ്ഷൻ. ദെൻ നമുക്കിവിടെ ആഡ് ഇൻസ് എന്ന് കാണാൻ പറ്റും. ദെൻ ക്ലിക്ക് ഓൺ ആഡ് ഇൻസ്. ആഡ് ഇൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് അനാലിസിസ് ടൂൾ പാക്ക് കാണാൻ സാധിക്കും. ദെൻ വി ക്ലിക്ക് ഓൺ ഓക്കെ. ദെൻ അതിൻ്റെ ഫർദർ പ്രൊസീജിയർ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ആഡ് ഇൻസ് അതായത് അനാലിസിസ് ടൂൾ പാക്ക് ഇൻസ്റ്റാൾ ആയിട്ടുണ്ടാവും. ഞാൻ ഇതിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അനാലിസിസ് ടൂൾ പാക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഡാറ്റ ടാബിൽ ക്ലിക്ക് ചെയ്താൽ അവിടെയായിട്ട് ഈ അനാലിസിസ് ഗ്രൂപ്പിൽ നമുക്ക് ഡാറ്റ അനാലിസിസ് കാണാൻ സാധിക്കും. ദെൻ വി ക്ലിക്ക് ഓൺ ഡാറ്റ അനാലിസിസ്. ഡാറ്റ അനാലിസിസ് ടാബ് തുറന്നു വരും. കണ്ടോ, ഡാറ്റ അനാലിസിസ് എന്ന് പറഞ്ഞ ഒരു ഇത് വന്നു. അതിൽ നമുക്ക് എന്താണ്, നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് സെലക്ട് ചെയ്തു. ദെൻ ഓക്കെ. ഇനി നമുക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫയല് ഇപ്പോൾ 44 to 27 വരെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ദെൻ എവിടെയാണ് വർക്ക് ഷീറ്റ്, ഔട്ട്പുട്ട് ഓപ്ഷൻ എവിടെയാണ് വേണ്ടത്, ന്യൂ വർക്ക് ഷീറ്റിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഔട്ട്പുട്ട് റേഞ്ച് നമ്മൾ എവിടെയാണോ കൊടുക്കുന്നത് അവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെയാണ് നമ്മൾ ഔട്ട്പുട്ട് റേഞ്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ന്യൂ വർക്ക് ഷീറ്റ് ആണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ദെൻ എന്താണ് ഓക്കെ. ദെൻ നമ്മുടെ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് വരുന്നതായിരിക്കും. അതായത് നമുക്ക് സമ്മറി സ്റ്റാറ്റിസ്റ്റിക്സോ ഏതാണ് വേണ്ടത് അത് കൊടുക്കുക. ദെൻ ഓക്കെ. ഇപ്പം നമ്മുടെ അതിനനുസരിച്ച് കണ്ടോ, മീൻ, മീഡിയൻ, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു വർക്ക് ഷീറ്റിൽ നമുക്കത് ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ. ഇനി അതുപോലെ തന്നെ നമുക്ക് റിഗ്രഷനും ചെയ്യാൻ പറ്റും. നമ്മൾ റിഗ്രഷൻ ഡിസ്കസ് ചെയ്തു. അതുപോലെ ഡാറ്റ അനാലിസിസിൽ എന്തായിരുന്നു കോറിലേഷൻ, നമ്മൾ ഡാറ്റ അനാലിസിസിൽ റിഗ്രഷൻ സെലക്ട് ചെയ്യുക. ദെൻ ഓക്കെ. ദെൻ വൈ ആക്സിസിൽ എപ്പോഴും എന്താണ് ഡിപ്പെൻഡൻറ് വേരിയബിള് സെലക്ട് ചെയ്യുക. ദെൻ എക്സ് ആക്സിസിൽ ഇൻഡിപെൻഡൻറ് വേരിയബിൾ സെലക്ട് ചെയ്യുക. ദെൻ ന്യൂ വർക്ക് ഷീറ്റ് ഓക്കെ. നമുക്ക് എന്ത് കിട്ടും, റിഗ്രഷൻ റിസൾട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് കോറിലേഷനും കണ്ടുപിടിക്കാൻ പറ്റും. ഇതിൽ തന്നെ നമുക്ക് കോറിലേഷൻ കാണാം. ദെൻ കോറിലേഷൻ ഓക്കെ. ഇനി ഏതൊക്കെ വേരിയബിൾസ് ആണ്, ഇത് രണ്ടും ഈ രണ്ട് കോളം തമ്മിലുള്ള കോറിലേഷൻ ആണ് നമുക്ക് കാണേണ്ടതെങ്കിൽ രണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. ദെൻ ഓക്കെ. കോറിലേഷൻ്റെ റിസൾട്ട് വേറൊരു ഷീറ്റിൽ വന്നു, അല്ലെങ്കിൽ നമുക്ക് ആ ഷീറ്റിൽ തന്നെ വേണമെങ്കിൽ അങ്ങനെ. Next, we discuss about estimation of linear and non-linear trend lines. What are trend lines? Trend lines are simple forecasting tools. The time series forecasting refers to predicting the future values based on the past values, which is measured regularly over time. The line plot will show the behavior of data over the past years. Once we identify the trend, the same trend can be projected into the future to forecast the values.
Trend can be either increasing or decreasing. Here, the observed series is a function of time. Thus, the time comes as an independent or explanatory variable in trend models. The pattern showing the trend may be linear or non-linear. But trend line varna or forecasting tool aanu adhu time kore ottiri munnathe past years inde data upayogichukondu adinte trend endanu manasilakikondu bhavil endavum ennu predict cheya allengi forecast cheya adinaanu trend line adina sahayikkunna oru tool aanu trend line ഇനി ട്രെൻഡ് ലൈൻ തന്നെ ഒന്നുകിൽ ട്രെൻഡ് ഇൻക്രീസ് ചെയ്യുന്നതായിരിക്കാം അല്ലെങ്കിൽ ഡിക്രീസ് ചെയ്യുന്നതായിരിക്കാം അതിൻ്റെ ഇൻഡിപെൻഡൻറ്റ് വേരിയസ് വേരീസ് ഓൺ ടൈം സോ ദ ഇറ്റ് ഈസ് എ ഫംഗ്ഷൻ ഓഫ് ടൈം സോ ഇറ്റ്സ് ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ എന്ന് പറഞ്ഞാൽ ടൈം ആണ് ദെൻ അതിൻ്റെ പാറ്റേൺ ഐതർ മേ ബി ലീനിയർ ആവാം അല്ലെങ്കിൽ നോൺ ലീനിയർ ആവാം ഇനി എന്താണ് ലീനിയർ ട്രെൻഡ് ലൈൻ എന്താണ് നോൺ ലീനിയർ ട്രെൻഡ് ലൈൻ എന്ന് നോക്കാം In linear trend line, the points of line graph showing the behavior of data in the past form roughly a straight line, then we can conclude that there is a linear trend. അതായത് പാസ്റ്റ് അതായത് ഒത്തിരി ഒരു 10 വർഷത്തെ അല്ലെങ്കിൽ 20 വർഷത്തെ ഡാറ്റ എടുത്ത് നമ്മളൊരു ലൈൻ ഗ്രാഫ് വരയ്ക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ കാണുന്നത് ലൈൻ ഗ്രാഫ് ഒരു സ്ട്രെയിറ്റ് ലൈനാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ദർ ഇസ് എ ലീനിയർ ട്രെൻഡ് ആണെന്ന് മനസ്സിലാക്കാം ഇനി ദ ലീനിയർ trend equation where we have y is a dependent variable that is the economic variable on which we are estimating the trend line. The time is an independent variable which is measured as a dummy that means it takes the value of 1 for the first year of the series and 2 for the second year. അത് ലീനിയർ ട്രെൻഡ് ലൈനിൽ നമ്മൾ വൈ ഈസ് ഈക്വൽ ടു എ പ്ലസ് ബി ടൈം എന്ന ഒരു ഇക്വേഷൻ ആണ് ഫോളോ ചെയ്യുന്നത് അതിൽ വൈ ആണ് ഡിപെൻഡൻറ്റ് വേരിയബിൾ ടൈം ആണ് ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ ആൻഡ് ടൈം വേരിയബിൾ ഇപ്പോഴും ഡമ്മി വേരിയബിൾ ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ദെൻ എന്താണ് ലൈൻ ഗ്രാഫിന് എന്തായിരിക്കും ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും നമുക്ക് കിട്ടുന്നത് അപ്പോൾ ലീനിയർ ട്രെൻഡ് ആണെന്ന് പറയാം ദ നെക്സ്റ്റ് വി മൂവ് ഓൺ ടു നോൺ ലീനിയർ ട്രെൻഡ് ലൈൻ സംടൈംസ് വി ഹാവ് കർവ് ഷേപ്ഡ് ലൈൻ ഗ്രാഫ് ദെൻ ദ ട്രെൻഡ് ഈസ് നോൺ ലീനിയർ ഇൻ സച്ച് കേസ് ആപ്ലിക്കബിൾ ഓപ്ഷൻസ് ആർ എക്സ്പൊണൻഷ്യൽ ട്രെൻഡ് മോഡൽ ക്വാഡ്രാറ്റിക് ട്രെൻഡ് മോഡൽ ആൻഡ് ക്യൂബിക് ട്രെൻഡ് മോഡൽ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം എക്സ്പൊണൻഷ്യൽ ക്വാഡ്രാറ്റിക് ട്രെൻഡ് മോഡൽ ആണെങ്കിൽ ഇറ്റ്സ് എ ഫംഗ്ഷൻ ഓഫ് ഓർഡർ 2 ആയിരിക്കാം ദെൻ പോളിനോമിയൽ ഫംഗ്ഷൻ ആണെങ്കിൽ ഇറ്റ്സ് ഓഫ് ഓർഡർ ഓഫ് 3 അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടുന്നത് ഒരു ലീനിയർ ട്രെൻഡ് ലൈൻ ആണെങ്കിൽ കണ്ടു ഏകദേശം ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും കിട്ടുന്നത് ഇനി നോൺ ലീനിയർ ട്രെൻഡ് ആണെങ്കിൽ നമ്മൾ പറഞ്ഞു ഈ കർവ് ഷേപ്ഡ് ഗ്രാഫ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത് ഇനി ഏതാണ് നല്ല ട്രെൻഡ് ലൈൻ അല്ലെങ്കിൽ നല്ലൊരു ട്രെൻഡ് ലൈൻ ഏതാണെന്ന് മനസ്സിലാക്കുന്നത് അതിനൊരു സെലക്ഷൻ ക്രൈറ്റീരിയ ഉണ്ട് അതായത് ആർ സ്ക്വയർ ആർ സ്ക്വയർ ഉപയോഗിച്ചാണ് നമ്മൾ ബെസ്റ്റ് ട്രെൻഡ് ലൈൻ ഏതാണെന്ന് മനസ്സിലാക്കുന്നത് ഇനി ആർ സ്ക്വയർ മീൻസ് ആർ സ്ക്വയർ ഈസ് എ മെഷർ ഓഫ് ഗുഡ്നെസ് ഓഫ് ഇറ്റ് ഇറ്റ് ഷോസ് ദ എക്സ്പ്ലനേറ്ററി പവർ ഓഫ് എ മോഡൽ ദ പ്രൊപ്പോർഷൻ ഓഫ് ചേഞ്ചസ് ഇൻ ദ ഡിപെൻഡൻറ്റ് വേരിയബിൾ എക്സ്പ്ലൈൻഡ് ബൈ ദ എക്സ്പ്ലനേറ്ററി വേരിയബിൾ ദാറ്റ് ഈസ് ഹിയർ ഈസ് എ ടൈം അതായത് എത്രമാത്രം ഡിപെൻഡൻറ്റ് വേരിയബിൾ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ ഉണ്ടാവുന്ന ചേഞ്ച് ഡിപെൻഡൻറ്റ് വേരിയബിളിനെ പ്രെഡിക്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നതാണ് ആർ സ്ക്വയർ ഇറ്റ് ഈസ് എ ഗുഡ്നെസ് ഓഫ് ഫിറ്റ് അതായത് എത്രമാത്രം മോഡൽ ഗുഡ് ആണ് എന്ന് പറയുന്നതാണത് ദെൻ ആർ സ്ക്വയർ പോയിന്റ് അതിൻ്റെ റേഞ്ച് 0 to 1 ആണ് അപ്പോൾ ആർ സ്ക്വയർ വാല്യൂ 0.7 മീൻസ് 70% ചേഞ്ചസ് ഇൻ ഡിപെൻഡൻറ്റ് വേരിയബിൾ എന്നാണ് ഇസ് എക്സ്പ്ലെയിൻഡ് ബൈ ദ ഇൻഡിപെൻഡൻറ്റ് വേരിയബിൾ ദാറ്റ്സ് ദ ട്രെൻഡ് ലൈൻ വിത്ത് ദ ഹയസ്റ്റ് ആർ സ്ക്വയർ ഇസ് കൺസിഡേർഡ് ആസ് ദ ബെസ്റ്റ് വൺ അപ്പോൾ ഏത് ട്രെൻഡ് ലൈൻ ആണോ ബെസ്റ്റ് ആർ സ്ക്വയർ ഉള്ളത് അതിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുക യൂഷ്വലി സെലക്ട് ചെയ്യുക ഇനി എങ്ങനെയാണ് നമ്മൾ ട്രെൻഡ് ലൈൻ നമ്മൾ എങ്ങനെയാണ് ട്രെൻഡ് ലൈൻ കണ്ടുപിടിക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് ട്രെൻഡ് ലൈൻ വരയ്ക്കുന്നത് നോക്കാം ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്താ ഇതിൽ ഇയർ ഇവിടെ കാണുന്നുണ്ട് 1975 to 1990 വരെ ദെൻ റെമിറ്റൻസിൻ്റെ ഡാറ്റയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യണം നമ്മളൊരു ലൈൻ ഗ്രാഫ് വരയ്ക്കണം അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ലൈൻ ഗ്രാഫാണ് കിട്ടിയിരിക്കുന്നത് ദാറ്റ് ഇറ്റ്സ് മീൻസ് ഇറ്റ് ഈസ് നോൺ ലീനിയർ ആണെന്ന് നമുക്ക് മനസ്സിലായി ഇത് ലൈൻ ഗ്രാഫ് എന്താണ് സ്ട്രെയിറ്റ് ലൈൻ അല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത് അപ്പോൾ എങ്ങനെയാണ് ഗ്രാഫ് വരയ്ക്കുന്നത് നമുക്കറിയാലോ അതായത് ഇൻസേർട്ടിൽ പോയിട്ട് ഇവിടെയാണ് ഇൻസേർട്ട് ഇൻസേർട്ടിൽ പോയിട്ട് നമ്മൾ എന്താണ് ഒരു ലൈൻ ഗ്രാഫ് ഫസ്റ്റ് ഓഫ് ഓൾ വരച്ചു അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ഗ്രാഫ് കിട്ടി ഇനി അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം ഈ ഗ്രാഫ് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക അതായത് ഗ്രാഫ് നമ്മൾ സെലക്ട് ചെയ്തു സെലക്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം ലേ ഔട്ട് സെലക്ട് ചെയ്യുക ലേ ഔട്ട് സെലക്ട് ചെയ്യുമ്പോൾ അതിൽ ട്രെൻഡ് ലൈൻ
എന്ന് പറഞ്ഞ ഒരു ഐക്കൺ കാണാം. ആ ട്രെൻഡ് ലൈനിൽ നമുക്ക് ഏതാണോ ട്രെൻഡ് വേണ്ടത്, ലീനിയർ ട്രെൻഡ് ലൈൻ ആണോ എക്സ്പൊണൻഷ്യൽ ആണോ ഏതാണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ട്രെൻഡ് ലൈൻ ഓപ്ഷൻസ് കാണാം. ഇതുപോലെ ഇനി ലീനിയർ ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുന്നു. ദൻ ഇവിടെ താഴെ കാണാം ഒരു ബോക്സ് കാണാം, അതിൽ ഡിസ്പ്ലേ ഇക്വേഷൻ ഓൺ ദ ചാർട്ട് ആൻഡ് ഡിസ്പ്ലേ ദ ആർ സ്ക്വയർ വാല്യൂ ഓൺ ദ ചാർട്ട്, അത് രണ്ടും ക്ലിക്ക് ചെയ്യുക. ദെൻ ക്ലോസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ദെൻ നമുക്ക് റിസൾട്ട് വരും. അതായത് ഇപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് നമ്മൾ വരച്ച ലൈൻ ഗ്രാഫ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് കിട്ടി, ഒരു ട്രെൻഡ് ലൈൻ കിട്ടി, ദെൻ ഒരു ഇക്വേഷൻ കിട്ടി, ദെൻ ആർ സ്ക്വയർ കിട്ടി. അപ്പോൾ ആർ സ്ക്വയറിൽ നമ്മൾ പറയുന്നത് എന്താ, ആർ സ്ക്വയർ ഈസ് ഈക്വൽ ടു 0.973 ആണ്. ദാറ്റ് മീൻസ് 97% ഓഫ് ചേഞ്ചസ് നമ്മൾ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇനി വാട്ട് ആർ ദ സ്റ്റെപ്സ് ടു ഫോളോ ദ ട്രെൻഡ് ലൈൻ ഇൻ എക്സൽ, എന്തൊക്കെയാണ്? ഫസ്റ്റ് നമ്മൾ ഡാറ്റ എടുത്ത് എന്താണ് ഒരു ലൈൻ ഗ്രാഫ് വരച്ചു, ലൈൻ ഗ്രാഫ് വരയ്ക്കണം. ദെൻ എ ലൈൻ ചാർട്ട് അപ്പിയർ. ദെൻ നൗ എഡിറ്റ് ദ ഹൊറിസോണ്ടൽ ആക്സിസ് ബൈ ഇൻസേർട്ടിങ് ദ ഇയർ, ഇയർ ഇൻസേർട്ട് ചെയ്യാം. ദെൻ ലൈൻ പ്ലോട്ട് കൊടുക്കുന്നു, ലേഔട്ട് ടാബിലേക്ക് പോകുന്നു, ട്രെൻഡ് ലൈൻ അനാലിസിസ് ഗ്രൂപ്പിൽ ട്രെൻഡ് ലൈൻ സെലക്ട് ചെയ്യുന്നു. ദെൻ ഒരു ഡ്രോപ്പ് ഡൗൺ മെനു നമുക്ക് കിട്ടും, അതിൽ ക്ലിക്ക് ഓൺ മോർ ട്രെൻഡ് ലൈൻ ഓപ്ഷൻസ്. ദെൻ നൗ ഫോർമാറ്റ് ദ ട്രെൻഡ് ലൈൻ ഡയലോഗ് ബോക്സ്. ദെൻ ലീനിയർ ട്രെൻഡ് സെലക്ട് ദ ലീനിയർ ട്രെൻഡ് ലൈൻ. ദെൻ ഇനി അതുപോലെ തന്നെ നമുക്ക് വേറെ ഏത് ട്രെൻഡ് ലൈൻ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ദെൻ ആർ സ്ക്വയർ നോക്കിയിട്ട് ഏതാണോ നല്ല ആർ സ്ക്വയറിന് വാല്യൂ ഉള്ളത് ആ ആർ സ്ക്വയർ വാല്യൂ നോക്കിയിട്ട് നമുക്ക് ബെസ്റ്റ് ട്രെൻഡ് ലൈൻ ഏതാണെന്ന് ഫിക്സ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മളൊക്കെ അതൊന്ന് വരച്ച് നോക്കാമെന്ന് വിചാരിക്കാം. വി മൂവ് ഓൺ ടു ദ എക്സൽ ഫയൽ. ദിസ് ഈസ് ദ ഡാറ്റ. ഇനി ഹൗ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ലൈൻ ഗ്രാഫ് വരയ്ക്കണം. നമ്മൾ എന്താണ് ആദ്യം ഈ ഡാറ്റ ജസ്റ്റ് സെലക്ട് ചെയ്തു, ഡാറ്റ സെലക്ട് ചെയ്യുന്നു, ലൈൻ ഗ്രാഫിലോട്ട് പോയി, ദെൻ നമ്മളൊരു ലൈൻ ഗ്രാഫ് വരച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഡാറ്റ നമുക്ക് ഇയറിൻ്റെ ഡാറ്റ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. ദെൻ സെലക്ട് ഡാറ്റ, എഡിറ്റ്, ദെൻ വി സെലക്ട് ഇയർ, ക്ലിക്ക് ഓൺ ഓക്കെ, ദെൻ ആൾസോ ക്ലിക്ക് ഓൺ ഓക്കെ. ദെൻ ഇവിടെ ഇയർ കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇനി നമ്മൾ ഇനി വി മൂവ് ഓൺ ടു ലേ ഔട്ട് ടാബ്. ഹിയർ ഈസ് അനാലിസിസ് ഗ്രൂപ്പ്, ഹിയർ ഈസ് ദ ട്രെൻഡ് ലൈൻ, ക്ലിക്ക് ഓൺ ട്രെൻഡ് ലൈൻ. ദെൻ ഫസ്റ്റ് വി മൂവ് ഓൺ ടു സെലക്ട് ദ ലീനിയർ ട്രെൻഡ് ലൈൻ. ദ സോ വി ഗെറ്റ് ദ ലീനിയർ ട്രെൻഡ് ലൈൻ ഡയലോഗ്, ലീനിയർ ട്രെൻഡ് ലൈൻ, വി ഗെറ്റ് ദ ലീനിയർ ട്രെൻഡ് ലൈൻ. അതർവൈസ് ദ ട്രെൻഡ് ലൈൻ, മോർ ട്രെൻഡ് ലൈൻ ഓപ്ഷൻസ്, വി ഗെറ്റ് എ ഫോർമാറ്റ് ട്രെൻഡ് ലൈൻ ബോക്സ് ആൻഡ് വി ക്ലിക്ക് ഓൺ ലീനിയർ ആൻഡ് ആൾസോ ക്ലിക്ക് ഓൺ ഡിസ്പ്ലേ ഇക്വേഷൻ ഓൺ ചാർട്ട് ആൻഡ് ഡിസ്പ്ലേ ആർ സ്ക്വയർ വാല്യൂ ഓൺ ചാർട്ട്. ദെൻ ക്ലോസ്. Then we get an equation and also the R square. R square is 0.721. It means 72% of change explained by the time variable. Okay. Then we also click on linear trend line, more trend line options, that is a polynomial, logarithmic, anyone. It's the same way. Okay. Then we move on to next topic, that is application of Excel in economic and business analysis. എന്തിനൊക്കെ നമുക്ക് എക്സെൽ ഉപയോഗിക്കാം, എക്കണോമിക്സ് ആൻഡ് ബിസിനസ് അനാലിസിസിൽ എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. എക്സെൽ ഫെസിലിറ്റേറ്റ് റിപ്പോർട്ട് റൈറ്റിംഗ് ടേബിൾസ് ആൻഡ് ചാർട്ട്. ദെൻ ആൾസോ വി ക്യാൻ യൂസ് ഡാറ്റ ക്യാൻ ബി എൻറ്റേർഡ് ആൻഡ് സ്റ്റോർഡ് ഇൻ എക്സെൽ ആൻഡ് ഡാറ്റ മാനിപ്പുലേഷൻ ഓപ്ഷൻസ് ഹെൽപ്പ് ടു ഹാൻഡിൽ ഡാറ്റ എഫിഷ്യൻ്റലി. Then data manipulation option help to handle that efficiently and calculate variables. And Excel helps to create product cost and revenue curve. അതായത് നമുക്ക് ഡാറ്റ സ്റ്റോർ ചെയ്യാനും അത് എഫിഷ്യൻ്റ്ലി കാൽക്കുലേറ്റ് ചെയ്യാനും ഡീൽ ചെയ്യാനും ആയിട്ട് സാധിക്കും. കോസ്റ്റ് ആൻഡ് റവന്യൂ കർവ്സ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ട്രെൻഡ് ലൈൻ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു, ട്രെൻഡ് ലൈൻ നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാം, ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക് എസ്റ്റിമേറ്റ് ചെയ്യാം, അതുപോലെ ലോറൻസ് കർവ് വരയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ എക്സൽ ഹെൽപ്സ് ടു സ്റ്റഡി ദ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ദ വേരിയബിൾസ്, അതായത് കോറിലേഷൻ, റിഗ്രേഷൻ, അതൊക്കെ റൺ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എക്സൽ ആൾസോ ഹെൽപ്സ് ടു എസ്റ്റിമേറ്റ് ഫിനാൻഷ്യൽ വേരിയബിൾസ്. താങ്ക് യു ഫോർ ലിസണിങ്. Dear students, here we discuss about module 4, preparation of presentation.
Here we mainly discuss Microsoft PowerPoint, an introduction to PowerPoint, how we create a new presentation, then using blank presentation, how to add a new slide, how to delete it, how to insert and import image, video, graph, transition, and so on. Then what is the Microsoft PowerPoint? Microsoft PowerPoint is a program which helps the user to prepare a presentation in simple and easy process. It offers various features that help the user to make presentation more attractive and useful. In Microsoft PowerPoint presentation, we can include the text, graphics and animation, sound, movie, clips, etc. Microsoft PowerPoint consists of menus, working area, scroll bar, note pane, status bar and navigation pane. We can also use shortcut key tips in the PowerPoint window. We can set the configuration of PowerPoint presentation by setting the options in the office button of the PowerPoint window. ഇപ്പോൾ മൈക്രോ സിമ്പിളായിട്ട് എങ്ങനെ ഒരു പ്രസൻറ്റേഷൻ തയ്യാറാക്കാം അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോഗ്രാമാണ് മൈക്രോസോഫ്റ്റ് പവർ പോയിന്റ്. ഇതുവഴി നമുക്ക് ടെക്സ്റ്റ്, ഗ്രാഫിക്സ്, അനിമേഷൻസ് ഒക്കെ ആഡ് ചെയ്ത് മൂവി ക്ലിപ്പ് ഒക്കെ ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മൈക്രോസോഫ്റ്റ് പവർ പോയിന്റ് ഉപയോഗിച്ച് നല്ല രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ട് അല്ല പ്രസൻറ്റേഷൻ തയ്യാറാക്കാനായിട്ട് മൈക്രോസോഫ്റ്റ് പവർ പോയിന്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി എന്തൊക്കെയാണ് പവർ പോയിന്റിൻ്റെ യൂസ് എന്തൊക്കെയാണ്? ഇപ്പോൾ ഈ ബ്രോഷേഴ്സ് ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ അക്കാദമിക്സിൽ സെമിനാർസ്, കോൺഫറൻസ് എല്ലാം കണ്ടക്ട് ചെയ്യാനും, ഇൻഡിവിജ്വൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനും നമുക്ക് പവർ പോയിന്റ് ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഓൺലൈൻ ഫോട്ടോ ആൽബം ക്രിയേറ്റ് ചെയ്യാൻ പവർ പോയിന്റ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ബാങ്കിങ് ഇൻഷുറൻസ് റിലേറ്റഡ് കാര്യങ്ങൾ കസ്റ്റമർ എഡ്യൂക്കേറ്റ് ചെയ്യാനായിട്ട് പവർ പോയിന്റ് യൂസ് ചെയ്യാം. അതുപോലെ പ്രസന്റേഷൻ ഓൺ കോർപ്പറേറ്റ് പോളിസീസ് അത് പ്രിപ്പയർ ചെയ്യാനും പ്രസന്റ് ചെയ്യാനും പവർ പോയിന്റ് യൂസ് ചെയ്യുന്നുണ്ട്. ഇനി മൈക്രോസോഫ്റ്റ് പവർ പോയിന്റ് ടൂൾ ബാർസ്, ഇനി വാട്ട് ആർ ദ ഡിഫറെന്റ് ടൂൾ ബാർസ് ഓഫ് മൈക്രോസോഫ്റ്റ്? ഫസ്റ്റ് ഈസ് ദ ഓഫീസ് ബട്ടൺ. ദ ഓഫീസ് ബട്ടൺ ഈസ് പ്രസന്റ് ഓഫ് ദ ലെഫ്റ്റ് മോസ്റ്റ് അപ്പർ കോർണർ ഓഫ് ദ പവർ പോയിന്റ്. ഇത് റൈറ്റ് ലെഫ്റ്റ് അപ്പർ മോസ്റ്റിൽ കാണുന്നതാണ് എന്ത് ഓഫീസ് ബട്ടൺ. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ന്യൂ, ഓപ്പൺ, സേവ് ആൻഡ് പ്രിന്റ് അതെല്ലാം കാണാൻ സാധിക്കും. അതുപോലെ തൊട്ടടുത്ത് ഓഫീസ് ബട്ടണിന് തൊട്ടടുത്ത് കാണുന്നതാണ് ക്യുക്ക് ആക്സസ് ടൂൾ ബാർ. ദെൻ ടൈറ്റിൽ ബാർ, അതായത് ഏത് മൈക്രോസോഫ്റ്റ് പവർ പോയിന്റ് ആണോ തുറന്നിരിക്കുന്നത് അതിന്റെ ടൈറ്റിൽ കാണുന്നതാണ് ടൈറ്റിൽ ബാർ. ദെൻ റൈറ്റ് അപ്പർ മോസ്റ്റിൽ കാണുന്നതാണ് മിനിമൈസ്, മാക്സിമൈസ് ആൻഡ് ക്ലോസ് ബട്ടൺസ്. ദെൻ വി ഹാവ് ആൾസോ ദ മെനു ബാർസ്, ദാറ്റ് ഈസ് ഹോം, ഇൻസേർട്ട്, ഡിസൈൻ, അനിമേഷൻ, സ്ലൈഡ് ഷോ ആൻഡ് സോ ഓൺ. ദീസ് ആക്റ്റീവ് ഏരിയ ഓഫ് ദീസ് മെനു ബാർസ് ആർ കോൾഡ് ആസ് റിബൺ ആൻഡ് ഈച്ച് ടാബ് ഹാസ് സെവറൽ ഗ്രൂപ്പ്സ്. അണ്ടർ ഈച്ച് ഗ്രൂപ്പ് വി ഹാവ് ഡിഫറെൻറ്റ് ബട്ടൺ ദാറ്റ് പെർഫോംസ് എ സ്പെസിഫിക് ടാസ്ക്. ആൻഡ് ദ മൈക്രോസോഫ്റ്റ് പവർ പോയിന്റ് ഹാസ് ആൾസോ ദ സ്ക്രോൾ ബാർസ് ആൻഡ് സ്ലൈഡ് സോർട്ടർ വ്യൂ ഈസ് ഹെയർ ആൻഡ് ആൾസോ ദ സ്റ്റാറ്റസ് ബാർ. ഇനി വാട്ട് ആർ ദ സ്റ്റെപ്സ് ടു ക്രിയേറ്റ് പവർ പോയിന്റ് സ്ലൈഡ്സ്? ഇനി എന്തൊക്കെ സ്റ്റെപ്സ് ആണ് നമ്മൾ ഒരു പവർ പോയിന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം? എന്താണ് എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് ഒരു പവർ പോയിന്റ് സ്ലൈഡ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ നെക്സ്റ്റ് ശ്രദ്ധിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്ത് വേണം? ദ ഫസ്റ്റ് സ്റ്റെപ്പ് ഈസ് ദ ഓപ്പണിംഗ് ആൻഡ് സേവിങ് എ ബ്ലാങ്ക് പ്രസന്റേഷൻ. നമ്മളൊരു ബ്ലാങ്ക് പ്രസന്റേഷൻ ഓപ്പൺ ചെയ്യണം. എങ്ങനെ നമുക്കൊരു ബ്ലാങ്ക് പ്രസന്റേഷൻ ഓപ്പൺ? ആദ്യം തന്നെ നമ്മൾ ഒരു പ്രസന്റേഷൻ ഓപ്പൺ ചെയ്യണം. ദെൻ നമ്മൾ അതിന് ടൈറ്റിൽ, സബ് ടൈറ്റിൽ കൊടുക്കണം. ദെൻ അതിനാവശ്യമായ തീം ഓർ ഡിസൈൻ കൊടുക്കണം. അതുപോലെ തന്നെ ന്യൂ സ്ലൈഡ്സ് വിത്ത് സ്യൂട്ടബിൾ ലേഔട്ട് കൊടുക്കണം. എങ്ങനെയാണ് നമ്മളൊരു സ്യൂട്ടബിൾ പവർ പോയിന്റ് സ്ലൈഡ് ക്രിയേറ്റ് ചെയ്യാന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഒന്നുകിൽ എന്താണ് ഒരു മെത്തേഡ്, എന്താണ് തുറന്നിരിക്കണ ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ എന്ന് മൈക്രോസോഫ്റ്റ് ഓഫീസ് ബട്ടൺ വഴി ക്ലിക്ക് ചെയ്താൽ ന്യൂ എന്ന ഒരു ഐക്കൺ കാണാം. ഈ ന്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ബ്ലാങ്ക് പ്രസന്റേഷൻ, അതായത് ന്യൂ പ്രസന്റേഷൻ്റെ ഒരു ഡോക്യുമെന്റ് കാണാം. ദെൻ ബ്ലാങ്ക് പ്രസന്റേഷൻ, ദെൻ വി ക്യാൻ ക്ലിക്ക് ഓൺ ക്രിയേറ്റ്. ഒരു പ്രസന്റേഷൻ നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. ദെൻ ഇവിടെ ഇപ്പോൾ ഇതിൽ വെച്ച് നമുക്ക് പറയുകയാണെങ്കിൽ നമ്മൾ എന്താ മെനു ബാർസ് എല്ലാം, വാട്ട് ആർ ദ മൈക്രോസോഫ്റ്റ് ടൂൾ ബാർസ് ഡിസ്കസ് ചെയ്തല്ലോ. ഈ പ്രസന്റേഷൻ 3 എന്ന് എഴുതിയിരിക്കുന്നതാണ് എന്ത് ടൈറ്റിൽ ബാർ. ദെൻ ദിസ് ഈസ് ദ മൈക്രോസോഫ്റ്റ് ഓഫീസ് ബട്ടൺ ആൻഡ് ഇറ്റ് ഈസ് ആൾസോ ദ ക്യുക്ക് ആക്സസ് ടൂൾ ബാർ. ദെൻ ഹോം, ഇൻസേർട്ട്, ഡിസൈൻ ആർ ദ മെനു ബാർസ് ആൻഡ് ദിസ് ഈസ് മിനിമൈസ്, മാക്സിമൈസ് ആൻഡ് ക്ലോസ് ബട്ടൺ. ദെൻ ദ ഫസ്റ്റ് ഈസ് ദ ഫസ്റ്റ് സ്ലൈഡ്, ദാറ്റ് ഈസ് ദ ക്ലിക്ക് ടു ആഡ് ടൈറ്റിൽ, ക്ലിക്ക് ടു ആഡ് സബ് ടൈറ്റിൽ. സ്യൂട്ടബിൾ ആയിട്ടുള്ള നമുക്ക് ടൈറ്റിൽ കൊടുക്കാം. ദെൻ ഇനി ഇതാണ് സ്ലൈഡ് സോർട്ടർ വ്യൂ. ഇനി ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഒന്നുകിൽ നമുക്ക് ഇവിടെ ന്യൂ സ്ലൈഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ സ്ലൈഡ് നമുക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഇവിടെ ഈ സ്ലൈഡ് സോർട്ടർ വ്യൂവിൽ സ്ലൈഡിൽ ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് എൻ്റർ അടിച്ചാൽ ന്യൂ സ്ലൈഡ് നമുക്ക് അപ്പിയർ ആവും.
ദെൻ അതുപോലെ തന്നെ ഇനി നമുക്ക് ഫസ്റ്റ് എന്ത് വേണം, ഇതിനാവശ്യമായ തീം സെലക്ട് ചെയ്യണം. തീം സെലക്ട് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഡിസൈനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പലതരത്തിലുള്ള തീംസ് കാണാം. ഇതിൽ നമുക്ക് ഏത് തീമാണോ സെലക്ട് ചെയ്യേണ്ടത്, ഇപ്പോൾ ഫസ്റ്റ് ഈ തീമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആ തീം നമുക്കിവിടെ വിസിബിൾ ആയി. ഇനി നമുക്ക് അതിൽ ഇഷ്ടമുള്ള കളർ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഈ കളർ ആണെങ്കിൽ ഇത് ഗ്രേ സ്കെയിൽ ആണോ, അതിപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തു. ദെൻ നമുക്ക് ഫോണ്ട് സെലക്ട് ചെയ്യാം, ഇഫക്ട്സ് സെലക്ട് ചെയ്യാം. അങ്ങനെ ഇത് ബാക്ക്ഗ്രൗണ്ട് സ്റ്റൈൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് എന്തുള്ളത്, തീംസ് ഉള്ളത്. ബാക്ക്ഗ്രൗണ്ട് ആണ് ഇത് കാണിക്കുക. ഇനി ഈ ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ദെൻ നെക്സ്റ്റ് സ്റ്റെപ്പ് ഈസ് ആഡിങ് കണ്ടന്റ് ടു ദ സബ്സിക്വന്റ് സ്ലൈഡ്. ഇനി നമ്മൾ നമുക്ക് ആവശ്യമുള്ള സബ്സിക്വന്റ് സ്ലൈഡ് ക്രിയേറ്റ് ചെയ്തു. അതിനാവശ്യമായ കണ്ടന്റ് എല്ലാം ആഡ് ചെയ്യുക. ദെൻ ആഡിങ് ട്രാൻസിഷൻ ഇഫക്ട്സ് ടു ഈച്ച് സ്ലൈഡ്. ഓരോ സ്ലൈഡിലും ട്രാൻസിഷൻ ഇഫക്റ്റ് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആനിമേഷൻ ഒബ്ജക്റ്റും കൊടുക്കാനാവും. ദെൻ സ്റ്റെപ്പ് നെക്സ്റ്റ് സ്റ്റെപ്പ് ഈസ് എഡിറ്റിംഗ് സ്ലൈഡ് യൂസിങ് സ്ലൈഡ് സോർട്ടർ വ്യൂ. സ്ലൈഡ് സോർട്ടർ വ്യൂ ഉപയോഗിച്ചിട്ട് ഹോം ടാബിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ എഡിറ്റ് ചെയ്യാം. അതുപോലെ സ്ലൈഡ് ഷോ വഴി നമുക്ക് പ്രസൻറ്റേഷൻ പ്രിവ്യൂ ചെയ്യാനും സാധിക്കും. ദെൻ സേവ് ദ ഫൈനൽ പ്രസൻറ്റേഷൻ. ദെൻ വാട്ട് ആർ ദ വേരിയസ് മെത്തേഡ്സ് ടു ക്രിയേറ്റ് ന്യൂ പ്രസൻറ്റേഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒന്ന് നമ്മൾ കണ്ടു മൈക്രോസോഫ്റ്റ് ഓഫീസ് ബട്ടൺ വഴിയാണ് നമ്മൾ എന്ത് ചെയ്തത്, എന്താ ന്യൂ പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്തത്. അല്ലെങ്കിൽ എന്താ സ്റ്റാർട്ട് ബട്ടണിൽ പോയിട്ട് ഓൾ പ്രോഗ്രാംസ് എടുക്കുക. ദെൻ അതിൽ മൈക്രോസോഫ്റ്റ് ഓഫീസ് ഫോൾഡർ വഴി നമുക്ക് ന്യൂ മൈക്രോസോഫ്റ്റ് പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ദെൻ വി ഡിസ്കസ് അബൌട്ട് വേരിയസ് മെത്തേഡ്സ് ടു ക്രിയേറ്റ് എ ന്യൂ പ്രസൻറ്റേഷൻ. ദാറ്റ് ഈസ് ക്രിയേറ്റിംഗ് പ്രസൻറ്റേഷൻ വിത്ത് ഒന്നുകിൽ ഡിസൈൻ ടെംപ്ലേറ്റ് വഴി ആയിരിക്കാം, അല്ലെങ്കിൽ ഓട്ടോ കണ്ടന്റ് വിസാർഡ് വഴി നമുക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടാവുന്നതാണ്. ദെൻ അടുത്താണ് തീംസ്. തീംസ് എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്താണ് എന്താണ് തീം എന്ന്. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സ്റ്റൈൽ കാണിക്കുക എന്നുള്ളതാണ് തീം എന്ന് പറയുന്നത്. ദിസ് ഈസ് ദ ടീം ദാറ്റ് ഈസ് തീംസ്, ദാറ്റ് ഈസ് ഡിസൈനിലാണ് തീംസ് ഉണ്ടാവുക. നമുക്ക് ഇഷ്ടമുള്ള തീംസ് സെലക്ട് ചെയ്യാം. അതിനാവശ്യമുള്ള ബാക്ക്ഗ്രൗണ്ട് കളർ നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. അതുപോലെ ഫോണ്ട് ഇഫക്റ്റ് ഇതെല്ലാതും നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് തീമിൻ്റെ ഉപയോഗം. ദെൻ നെക്സ്റ്റ് വി മൂവ് ഓൺ ടു ആഡിങ് ബ്ലാങ്ക് സ്ലൈഡ് ഓർ സെലക്ടിങ് ലേ ഔട്ട് ഫോർ ദ സ്ലൈഡ്. അതായത് ഇപ്പോൾ നമ്മളൊരു നമ്മൾ അത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ് സ്ലൈഡ് സോർട്ടർ വ്യൂവിൽ. ഒന്നുകിൽ നമുക്ക് അതിൽ ചെയ്യാം, അല്ലെങ്കിൽ ഹോം ടാബിൽ തന്നെ ഇൻസേർട്ട് ന്യൂ സ്ലൈഡ് എന്ന വിൻഡോയിൽ പോയിട്ട് നമുക്ക് ന്യൂ സ്ലൈഡ് ഇൻസേർട്ട് ചെയ്യാം. ദെൻ ഇൻസേർട്ടിങ് എ ചാർട്ട് ഇൻ എ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ. ഇങ്ങനെയാണ് പവർ പോയിന്റിൽ ഒരു ചാർട്ട് ഇൻസേർട്ട് ചെയ്യുക. അതും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഇത് ഇപ്പോൾ പ്രസൻറ്റേഷൻ 3 ആണെന്ന് വിചാരിക്കുക. നമുക്ക് ചാർട്ട് ഇൻസേർട്ട് ചെയ്യണം. ദെൻ വി മൂവ് ഓൺ ടു ദ ഇൻസേർട്ട് ടാബ്. ദെൻ ഇൻ ദ ഇലുസ്ട്രേഷൻ ബോക്സ് വി ക്ലിക്ക് ഓൺ ചാർട്ട്. ദെൻ വി ക്യാൻ സെലക്ട് എനി ടൈപ്പ് ഓഫ് ദ ചാർട്ട്. ദ ഫസ്റ്റ് ഇഫ് വി സെലക്ട് ദ കോളം ചാർട്ട് ദെൻ ഓക്കെ. വി ഗെറ്റ് എ ചാർട്ട് ബേസ്ഡ് ഓൺ ദി അവർ ഡാറ്റ. ഓക്കെ, ദെൻ ഹൗ വി ഇൻസേർട്ട് എ മൂവി ഇൻ ദ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ. ഇനി എങ്ങനെയാണ് ഒരു മൂവി ആൻഡ് ആൾസോ ദ ഓഡിയോ എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുന്നത് നോക്കാം. ദാറ്റ് ഈസ് അതായത് ഇപ്പം നമ്മൾ പോവാണ്, ദാറ്റ് ഈസ് സ്ലൈഡ് ഇൻസേർട്ടിൽ പോവുക. ഇൻസേർട്ടിൽ മീഡിയ ക്ലിപ്സ് കാണാം. ഈ മീഡിയ ക്ലിപ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂവി ഫ്രം ഫയൽ എന്ന ഡ്രോപ്പ് ഡൗൺ മെനു വരും. ദെൻ ഒരു ഡയലോഗ് ബോക്സ് അപ്പിയർ ആകും. ഇൻസേർട്ട് മൂവി, ഇപ്പോൾ എവിടെയാണോ ഏത് ഫയലാണ് നമുക്ക് ഇൻസേർട്ട് ചെയ്യേണ്ടത്, എവിടെയാണോ മൂവി വേണ്ടതെങ്കിൽ നമുക്കത് ഓപ്പൺ ചെയ്ത് സെലക്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ പ്രസൻറ്റേഷനിലേക്ക്
ആ മൂവി ഇൻസേർട്ട് ആവും. ദെൻ ഒരു ഡയലോഗ് ബോക്സ് ക്ലിയർ വരും. ദാറ്റ് ഈസ് ഓഡിയോ എപ്പോൾ അല്ലെങ്കിൽ വീഡിയോ എപ്പോൾ സ്റ്റാർട്ട് ആവണമെന്ന് ചോദിച്ചിട്ട് ദെൻ നമ്മൾ അതിനനുസരിച്ചുള്ള റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ സ്ലൈഡിലേക്ക് മൂവി അറ്റാച്ച് ആവും. ഇനി അതുപോലെ തന്നെ നമുക്ക് സ്ലൈഡ് സൗണ്ട് അല്ലെങ്കിൽ ഓഡിയോ ആണ് റെക്കോർഡ് ആവണമെങ്കിൽ സെയിം എന്താ ഇൻസേർട്ട് ടാബിൽ ഇൻസേർട്ട് മെനുവിൽ മീഡിയ ക്ലിക്ക് ഗ്രൂപ്പിൽ സൗണ്ട് ക്ലിക്ക് ചെയ്യുക. ദെൻ നമുക്കിപ്പോൾ വേണ്ടത് എന്താ സൗണ്ട് ഫ്രം ഫയൽ ആണ്. ദെൻ സൗണ്ട് ഫ്രം ഫയൽ ക്ലിക്ക് ചെയ്തു. എവിടെയാണോ നമ്മൾ ഫയൽ സേവ് ചെയ്തിരിക്കുന്നത് അത് സെലക്ട് ചെയ്യുന്നു, ഇൻസേർട്ട് ചെയ്യുന്നു, ദെൻ ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് എന്തുണ്ടാവും, നമ്മുടെ ഇതിലേക്ക് സ്ലൈഡ് വിസിബിൾ ആവും. ദെൻ ആഡിങ് ട്രാൻസിഷൻ എഫക്ട് ടു ദി സ്ലൈഡ്സ്. അതുപോലെ തന്നെ നമുക്ക് ട്രാൻസിഷൻ എഫക്റ്റും സ്ലൈഡിലോട്ട് ആഡ് ചെയ്യാം, അതുപോലെ അനിമേഷനും ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്താണോ ടെക്സ്റ്റ് ആഡ് ചെയ്യുന്നത് അത് എല്ലാതും നമുക്ക് ഹോം ടാബ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഫോണ്ടും കളേഴ്സും എല്ലാതും മാറ്റാനെല്ലാം പറ്റും. സെയിം നമ്മൾ ചെയ്ത പോലെ തന്നെ നമുക്ക് മൂവിയും വീഡിയോയും ആഡ് ചെയ്ത പോലെ തന്നെ പിക്ചറും ആഡ് ചെയ്യാം. ദെൻ വി ക്യാൻ ആൾസോ ഗോ ത്രൂ ദ സ്ലൈഡ് ഷോ. ഇനി എങ്ങനെയാണ് നമ്മൾ ഇതിൽ തീംസ് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം, അതായത് അനിമേഷൻ എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഇത് തീംസ് നമ്മൾ പറഞ്ഞു. ദെൻ ട്രാൻസിഷൻ ടു ദ സ്ലൈഡ് പറഞ്ഞു, അതായത് ഓരോ സ്ലൈഡും എങ്ങനെയാണ് നമുക്ക് മൂവ് ചെയ്യേണ്ടതെന്ന് കാണിക്കുന്നതാണ് ട്രാൻസിഷൻ. ഇപ്പോൾ ഇങ്ങനെ മൂവ് ചെയ്യണോ അതോ ഇങ്ങനെ മൂവ് ചെയ്യണോ, ഇനി അത് എല്ലാ ട്രാൻസിഷൻ സൗണ്ട് ഉണ്ടാക്കിയിട്ട് വേണോ നമുക്ക് മൂവ് ചെയ്യണം, ഏത് സൗണ്ട് വേണം, ഇപ്പോൾ ബോം സൗണ്ട് വേണോ, അല്ലെങ്കിൽ ട്രാൻസിഷൻ സ്പീഡ് എത്രയായിരിക്കണം, ഫാസ്റ്റ് ആണോ സ്ലോ ആണോ മീഡിയം ആണോ സെലക്ട് ചെയ്യാം. ദെൻ അപ്ലൈ ടു ഓൾ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ സ്ലൈഡും മൂവ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ട്രാൻസിഷൻ എഫക്റ്റ് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ പറയാണ് അനിമേഷൻ കൊടുക്കാമെന്ന് വിചാരിക്കുക. ഇപ്പം നമുക്ക് ഈ സ്ലൈഡിലാണ് അനിമേഷൻ കൊടുക്കേണ്ടതെങ്കിൽ ഇവിടെ അനിമേഷൻസ് എന്നതിൽ അനിമേഷൻ ഇവിടെ നോ അനിമേഷൻ ആണ്. അപ്പോൾ നമുക്ക് അനിമേഷൻ കൊടുക്കാം. ഇപ്പം നമ്മൾ ബൈ ഫസ്റ്റ് ലെവൽ പാരഗ്രാഫ് ആണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഓരോ പാരഗ്രാഫ് മൊത്തമായിട്ട് ഇങ്ങനെ പതുക്കെ വിസിബിൾ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് അങ്ങനെ അനിമേഷൻസ് വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പം നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് നോ അനിമേഷൻ ആണ്. ഇനിയിപ്പോൾ സ്ലൈഡ് ഷോയാണ് കാണിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, സ്ലൈഡ് ഷോയിലോട്ട് പോവുക. ദെൻ ഫ്രം ദി ബിഗിനിങ് ആണോ ഫ്രം ദി കറന്റ് സ്ലൈഡ് ആണോ, ഇപ്പം നമുക്ക് ഇപ്പോൾ ഫ്രം ദി ബിഗിനിങ് വേണമെങ്കിൽ പോവാം. ഇപ്പോൾ ഫ്രം ദി ബിഗിനിങ് ആണെങ്കിൽ ആദ്യം തൊട്ടുള്ളത് നമുക്ക് സ്ലൈഡ് ആയിരിക്കും കാണിക്കാം. ഇനി അതല്ല ഫ്രം ദി കറന്റ് സ്ലൈഡ് ആണെങ്കിൽ നമുക്ക് അതുപോലെ ഈ ഇതുവഴി ഫ്രം ദി കറന്റ് സ്ലൈഡ് ആണെങ്കിൽ ഫ്രം ദി കറന്റ് സ്ലൈഡിൽ ക്ലിക്ക് ചെയ്യുക. ദെൻ നമുക്ക് സ്ലൈഡ് ഷോ കിട്ടും. ഇതാണ് ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ. ഈ ഇത് വഴി നമുക്ക് പ്രസന്റേഷൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു പ്രിവ്യൂ പോലെ സ്ലൈഡ് ഷോ നോക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്താനൊക്കെ സാധിക്കും. ദെൻ ദാറ്റ്സ് ഓൾ. താങ്ക് യു. ഡിയർ സ്റ്റുഡൻസ്, ഹിയർ വി ഡിസ്കസ് മൊഡ്യൂൾ 5, ദ ഡിജിറ്റൽ ഇക്കോണമി ഇൻ കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ ഫോർ ഇക്കണോമിക് അനാലിസിസ്. ഹിയർ വി മെയിൻലി ഡിസ്കസ് അബൌട്ട് വാട്ട് ഈസ് ദ വേൾഡ് വൈഡ് വെബ് ആൻഡ് വാട്ട് ഈസ് ദ ഇ കൊമേഴ്സ്, ഇറ്റ്സ് മീനിങ് ആൻഡ് കൺസെപ്റ്റ്സ് ആൻഡ് മെയിൻലി ദൻ ഇലക്ട്രോണിക് പേയ്മെൻറ്റ് സിസ്റ്റം. ഫസ്റ്റ് ഓഫ് ഓൾ വി ഡിസ്കസ് അബൌട്ട് വേൾഡ് വൈഡ് വെബ്. The World Wide Web, that is WWW, is a global web in which millions of users are communicating with each other with the help of computers. World Wide Web consists of large number of websites that contain a number of web pages maintained by various web servers around the world. അതായത് ഒത്തിരി ആൾക്കാർക്ക് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ ഒരുമിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക അങ്ങനെയുള്ള ഒരു ഗ്ലോബൽ വെബിനെയാണ് വേൾഡ് വൈഡ് വെബ് എന്ന് പറയുന്നത്. ഈ വേൾഡ് വൈഡ് വെബിൽ ലാർജ് നമ്പർ ഓഫ് വെബ്സൈറ്റ് ഉണ്ടായിരിക്കും. ഈ ഓരോ വെബ്സൈറ്റും ഡിഫറെൻറ്റ് വെബ് സെർവേഴ്സ് വഴിയായിരിക്കും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും യു ആർ എൽ. വാട്ട് ഈസ് ദ യു ആർ എൽ? യു ആർ എൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളൊരു വെബ് പേജ് റീട്രൈവ് ചെയ്തെടുക്കുന്നത്. യു ആർ എൽ മീൻസ് ദ യൂണിഫോം റിസേഴ്സ് ഐഡൻറ്റിഫയർ ഓർ ലൊക്കേറ്റർ. ഇത് ഒരു വെബ് അഡ്രസ്സിനെയാണ് നമ്മൾ യു ആർ എൽ എന്ന് വിളിക്കുന്നത്. വിച്ച് കൺസിസ്റ്റ് ഓഫ് ഒബ്ജക്ട് ലൈക്ക് ടെക്സ്റ്റ് ഇമേജസ് ഓഡിയോ എക്സെട്ര. ദ യു ആർ എൽ റെഫേഴ്സ് ടു ഓൾ ടൈപ്പ് ഓഫ് നെയിംസ് ആൻഡ് അഡ്രസ് അറ്റ് റെഫേഴ്സ് ടു ഒബ്ജക്ട് ഓൺ ദ വേൾഡ് വൈഡ് വെബ്. അത് വേൾഡ് വൈഡ് വെബിലെ ഏത് ഒബ്ജക്റ്റിനോ ടെക്സ്റ്റിനോ എന്ത് നമ്മൾ കൊടുക്കണമെങ്കിലും അത് അതിനൊരു അഡ്രസ്സ് ഉണ്ടായിരിക്കും. ഈ അഡ്രസ്സിനെയാണ് നമ്മൾ യു ആർ എൽ എന്ന് വിളിക്കുക. ഇപ്പോൾ കേരള പി എസ് സിയുടെ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് എന്താ, www.keralapsc.org. അപ്പോൾ അതാണ് ആ കേരള പി എസ് സിൻ്റെ യു ആർ എൽ എന്ന് പറയുന്നത്. ദെൻ വി മൂവ് ഓൺ ടു ഇമെയിൽ. വാട്ട് ഈസ് ദ ഇമെയിൽ? ഇമെയിൽ ഓർ ഇമെയിൽ
is information stored on a computer is exchanged between two users over telecommunication. Mainly it email the message that may contain text, files, image, other attachments and through a network to a specified individual. ഇത് നമുക്ക് സിമ്പിളി ഒരു കമ്പ്യൂട്ടർ നമ്മുടെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫയല് വേറൊരാൾക്ക് ഈസിലി നമുക്ക് അയച്ചു കൊടുക്കാം. മെയിൽ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇമെയിൽ എന്ന് പറഞ്ഞ സിസ്റ്റം. അത് ടെക്സ്റ്റ് ആവാം, ഫയലാവാം, ഇമേജ് ആവാം, പി ഡി എഫ് ഫയലാവാം, എന്ത് തന്നെ ആയിക്കോട്ടെ, നമുക്ക് ഈസിലി നമ്മുടെ മെയിൽ അഡ്രസ്സിൽ നിന്ന് വേറൊരാളിലേക്ക് ഈസിലി നമുക്ക് അയക്കാൻ സാധിക്കും. ഇനി എന്തൊക്കെയാണ് അഡ്വാൻറ്റേജസ് ഓഫ് ഇമെയിൽ? ഇറ്റ് ഈസ് ഇറ്റ് ക്യാൻ ക്വിക്ക് ഡെലിവറി ആൻഡ് റിപ്ലൈ ഓഫ് മെസ്സേജസ്. നമുക്ക് പെട്ടെന്ന് തന്നെ അയക്കാനും പെട്ടെന്ന് തന്നെ അതിനുള്ള റിപ്ലൈയും കിട്ടും. ദെൻ കൺവീനിയൻ്റ് ആണ്. അതുപോലെ ഇമെയിൽ കീപ്പ് റെക്കോർഡ് ഓഫ് കോൺടാക്റ്റ്, കോൺടാക്ട്സിൻ്റെ റെക്കോർഡ് അത് കീപ്പ് ചെയ്ത് വയ്ക്കും. അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെ മെയിൽ നമ്മൾ അയച്ചോ, എന്തൊക്കെ റിസീവ് ചെയ്തോ, അതിൻ്റെ എല്ലാം റെക്കോർഡ്സ് ഇമെയിൽ ഉണ്ടായിരിക്കും. ക്യാൻ കോൺടാക്ട് എ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ അറ്റ് വൺസ്. നമുക്ക് ഒരുമിച്ച് ഒത്തിരി ആൾക്കാരായിട്ട് കോൺടാക്ട് ചെയ്യാനും സാധിക്കും. ദെൻ ഇനി എത്ര വലിയ മെസ്സേജ് ആണെങ്കിലും എത്ര ടെക്സ്റ്റ് ആണെങ്കിലും അതിനൊന്നും ലിമിറ്റ് ഇല്ല, നമുക്ക് അയക്കാം. ദെൻ ഡസൻറ്റ് യൂസ് എനി പേപ്പർ, ഒരു പേപ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇലക്ട്രോണിക്കലി നമുക്ക് എന്ത് സന്ദേശം വേണമെങ്കിലും എന്ത് ഫയലാണെങ്കിലും നമുക്ക് ഈസിലി ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് മറ്റൊരാൾക്ക്, ഒരു മെയിൽ റിസീവ് സെൻറ്ററിൽ നിന്ന് മറ്റൊരാളിലേക്ക് അയക്കാൻ സാധിക്കും. ദെൻ എന്താണ് ഇ കൊമേഴ്സ് ഓർ ഇ ബിസിനസ്? നമ്മൾ എപ്പോഴും ഓൺലൈനിൽ ഷോപ്പ് ചെയ്യാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല അല്ലേ. ഒത്തിരി സാധനങ്ങൾ നമ്മൾ ഓൺലൈൻ വഴി വാങ്ങിക്കാറുണ്ട്. അതിനെയാണ് നമ്മൾ ഇ കൊമേഴ്സ് ഓർ ഇ ബിസിനസ് എന്ന് വിളിക്കുന്നത്. ഇ കൊമേഴ്സ് ഓർ ഇ ബിസിനസ് ഈസ് ദ ഹയസ്റ്റ് ആപ്ലിക്കേഷൻ ഓഫ് കമ്പ്യൂട്ടേഴ്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി ഇൻ കീപ്പിംഗ് ആൻഡ് മാനേജിങ് ബിസിനസ് ആൻഡ് ഫിനാൻഷ്യൽ റെക്കോർഡ്സ്. ഇറ്റ് ഹെൽപ്സ് ഇൻ ട്രാൻസാക്ഷൻ ഓഫ് എനി എമൗണ്ട് ഓഫ് മണി ഫ്രം പാർട്ട് ഓഫ് ദ വേൾഡ് ടു അതർ. വി ക്യാൻ പർച്ചേസ് എനിത്തിങ് ഓൺലൈൻ വിത്ത് ദ ഹെൽപ്പ് ഓഫ് ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് കാർഡ്. ആപ്ലിക്കേഷൻ ഓഫ് ഇ കൊമേഴ്സ് ആർ ബില്ലിംഗ് ടു കസ്റ്റമേഴ്സ്, ട്രേസിംഗ് പേയ്മെൻറ്റ്സ് റിസീവ്ഡ് ആൻഡ് പേയ്മെൻറ്റ്സ് ടു ബി മെയ്ഡ് ആൻഡ് ട്രേസ്ഡ് സപ്ലൈസ് നീഡ്സ് ആൻഡ് ഐറ്റം പ്രൊഡ്യൂസ്ഡ് സ്റ്റോർഡ് ഷിപ്ഡ് ആൻഡ് സോൾഡ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഉപയോഗിച്ച് നമുക്ക് എവിടെ ഇരുന്നോ നമുക്കിഷ്ടമുള്ള എന്ത് സാധനം വേണമെങ്കിലും വാങ്ങാം. അതാണ് എന്താണ് ആ ഇ കൊമേഴ്സ് സാധ്യമാക്കി തരുന്നത്. എന്താണ് അതിൻ്റെ കൺസെപ്റ്റ്? ഇ കൊമേഴ്സ് ഈസ് ദ പ്രോസസ്സ് ഓഫ് ഡൂയിങ് ബിസിനസ് ഓൺലൈൻ. ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യുക എന്നതാണ് ഇ കൊമേഴ്സ് പറയുന്നത്. ഇറ്റ് ഈസ് ബൈയിങ് ആൻഡ് സെല്ലിങ് ഓഫ് ഐറ്റംസ് ഓർ ഗുഡ്സ് ഓർ സർവീസസ് ഓൺ ദ വെബ് യൂസിങ് ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഡിജിറ്റൽ ഇൻഫർമേഷൻ പ്രോസസ്സിംഗ് ടെക്നോളജി. അത് ഈ ടെക്നോളജി അല്ലെങ്കിൽ ഡിജിറ്റൽ ഇൻഫർമേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്താ സാധനങ്ങൾ, ഗുഡ്സ് ആൻഡ് സർവീസസ് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യാം. ഇറ്റ് ചേഞ്ചസ് ദ എൻറ്റയർ ബിസിനസ് സെനാരിയോ ഡ്യൂ ടു പവർഫുൾ ഇന്നോവേഷൻ ഓഫ് ഇൻ്റർനെറ്റ് വിച്ച് ഈസ് സ്പ്രെഡിംഗ് ഫാസ്റ്റ് ത്രൂ ദ വേൾഡ്. ഇ കൊമേഴ്സ് ഈസ് എ കോമ്പോസിറ്റ് ഓഫ് ടെക്നോളജീസ്, പ്രോസസ്സ് ആൻഡ് ബിസിനസ് സ്ട്രാറ്റജീസ് ദാറ്റ് ഫോസ്റ്റർ ദ ഇൻസ്റ്റൻറ്റ് എക്സ്ചേഞ്ച് ഓഫ് ഇൻഫർമേഷൻ വിതിൻ ബിറ്റ്വീൻ ഓർഗനൈസേഷൻ. അതായത് കസ്റ്റമറും കമ്പനിയും തമ്മിലുള്ള ബന്ധം സ്ട്രെങ്തൻ ചെയ്യാനും ഇത് സാധിക്കും. കസ്റ്റമേഴ്സിൻ്റെ റെസ്പോൺസീവ്നെസ് അപ്പോൾ തന്നെ കിട്ടാനും ഇത് വളരെ നല്ലതാണ്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ് നോക്കാം. ഫസ്റ്റ് വൺ, സെല്ലിംഗ് ക്യാൻ ബി ഫോക്കസ്ഡ് ടു ദ ഗ്ലോബൽ കസ്റ്റമർ. ഇത് നമ്മളൊരു ഓൺലൈൻ ഇ കൊമേഴ്സ് സൈറ്റ് നമുക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബിസിനസ് സൈറ്റ് ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഗ്ലോബൽ കസ്റ്റമറിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, അല്ലാതെ ഒരു സ്റ്റേറ്റിലോ ഒരു ഡിസ്ട്രിക്റ്റിലോ കസ്റ്റമറിനെയല്ല. ദെൻ ഓൺലൈൻ ഫിനാൻസ് ആൻഡ് ഇൻഷുറൻസ് മാനേജ്മെൻറ്റ്, ഓൺലൈനായിട്ട് തന്നെ ഫിനാൻസും മാനേജ്മെൻറ്റും ഒക്കെ ചെയ്യാം. ദെൻ കൊമേഴ്ഷ്യൽ ട്രാൻസാക്ഷൻ, ഓർഡറിങ് ഡെലിവറി ആൻഡ് പേയ്മെൻറ്റ്, എല്ലാ ട്രാൻസാക്ഷനും നമ്മൾ എന്താണ് ചെയ്യുന്നത്, ഇ കൊമേഴ്സ് വഴിയാണ് ചെയ്യുന്നത്. ദെൻ ഓൺലൈൻ മാനേജ്മെൻറ്റ് പ്രോഡക്റ്റ്, സർവീസസ് ആൻഡ് മെയിൻ്റനൻസ്, അതും ഓൺലൈൻ വഴി നമുക്ക് കൺട്രോൾ ചെയ്യാം. ദെൻ ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക് മാനേജ്മെൻറ്റ് ഉണ്ട്. ദെൻ ഓൺലൈൻ ട്രേഡിംഗ് ഓഫ് ഡിജിറ്റൽ ഗുഡ്സ് ആൻഡ് ബുക്സ്, ഓൺലൈൻ പേയ്മെൻറ്റ് ഫോർ പബ്ലിക് ആൻഡ് പ്രൈവറ്റ് സർവീസസ് എല്ലാം നമുക്ക് ഓൺലൈൻ വഴി ഇ കൊമേഴ്സ് വഴി സാധിക്കുന്നതാണ്. ദെൻ എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് ഓഫ് ഇ കൊമേഴ്സ്? ഇറ്റ്സ് എക്സ്പാൻഡഡ് കസ്റ്റമർ ബേസ്. ഇത് നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സിന് ഓൺലൈൻ വഴി നമുക്ക് കിട്ടുന്നതാണ്. ദെൻ എക്സ്പാൻഡഡ് ജോഗ്രഫിക്കൽ റീച്ച്, അതായത് ഒരു പർട്ടിക്കുലർ ഡിസ്ട്രിക്റ്റോ പർട്ടിക്കുലർ സ്റ്റേറ്റോ ഒന്നുമല്ല, ഇതൊരു ഗ്ലോബൽ മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു ഭയങ്കര ജോഗ്രഫിക്കൽ റീച്ച് ആയിരിക്കും ഉണ്ടാവുക. ദെൻ റിഡക്ഷൻ ഓഫ് മാർക്കറ്റിംഗ് ആൻഡ് അഡ്വർടൈസിങ് കോസ്റ്റ്, അതായത് ഇ കൊമേഴ്സ് വേ ആയതുകൊണ്ട് തന്നെ, ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് മാർക്കറ്റിംഗ് കോസ്റ്റോ അതിൻ്റെ പ്രൊമോഷണൽ ക്യാമ്പയിനൊന്നും കോസ്റ്റ് അത്ര വരുന്നില്ല. ദെൻ റിട്ടേണിങ് ഇൻഫർമേഷൻ ഓഫ് കസ്റ്റമർ ആൻഡ് കസ്റ്റമർ സർവീസസ് ഇംപ്രൂവ്സ് ട്രാസ്റ്റ്.
ക്വിക്ക്ലി. അതുപോലെ തന്നെ കസ്റ്റമർ ഇൻഫർമേഷൻ നമുക്ക് കൂടുതലായിട്ട് കിട്ടും. അതുപോലെ കസ്റ്റമർ സർവീസസും അവരുടെ സാറ്റിസ്ഫാക്ഷനൊക്കെ എന്താണ്, അവരുടെ റെഫറൻസൊക്കെ നമുക്ക് കൂടുതലായിട്ട് കിട്ടും. ദെൻ സ്ട്രെങ്തൻ റിലേഷൻഷിപ്പ് വിത്ത് കസ്റ്റമർ ആൻഡ് സപ്ലൈ, കസ്റ്റമറും സപ്ലൈയും തമ്മിൽ ഒരു ഗുഡ് റിലേഷൻഷിപ്പ് ആണ് ഇതുവഴി ഉണ്ടാവുക. ദെൻ സ്ട്രീം ലൈൻസ് ബിസിനസ് പ്രോസസ് ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഫംഗ്ഷൻസും വളരെ നല്ല ഈസിയാണ്. പ്രൊവൈഡ് കസ്റ്റമേഴ്സ് വാല്യുബിൾ ഇൻഫർമേഷൻ അബൌട്ട് യുവർ ബിസിനസ്. അതുപോലെ നമ്മൾ എപ്പോഴും ഓൺലൈൻ എന്തെങ്കിലും ഷോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ കുറിച്ചിട്ട് റിവ്യൂ എഴുതും. ആ റിവ്യൂ നോക്കിയിട്ടായിരിക്കും അടുത്ത കസ്റ്റമർ അത് വാങ്ങിക്കുന്നുണ്ടായിരിക്കാം. ദെൻ ഇൻക്രീസ് വിസിബിലിറ്റി ത്രൂ സെർച്ച് എൻജിൻ മാർക്കറ്റിംഗ്. നമുക്ക് ഇപ്പോൾ ഒരു ഗൂഗിൾ ക്രോം വഴി നമ്മളിപ്പോൾ ആമസോണോ ഫ്ലിപ്കാർട്ടോ ഏതാണോ നോക്കുന്നത്, അതിൽ നമുക്ക് ഒത്തിരി കമ്പനികളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു സെർച്ച് എൻജിൻ വഴി നമുക്ക് ഈസിലി എന്ത് പ്രോഡക്റ്റ്, എന്ത് ഗുഡ് ആൻഡ് സർവീസസ് വേണമെങ്കിലും കാണാം. എത്ര ഏത് പ്രോഡക്റ്റിൻ്റെ എങ്ങനെയുള്ള കാറ്റലോഗ് വേണമെങ്കിലും നമുക്ക് ക്വിക്കിലി അപ്ഡേറ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ദെൻ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻസ് ഓഫ് ഇ കൊമേഴ്സ്. ഇ കൊമേഴ്സ് ഓപ്പറേറ്റിംഗ് എഫിഷ്യൻസി ഓഫ് ദ ബിസിനസ് ഫേം വിൽ ഡെഫിനറ്റ്ലി ഇമ്പ്രൂവ്. ഇത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് എഫിഷ്യൻസി ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ദെൻ ഇറ്റ്സ് ഓഫർ ബെറ്റർ ക്വാളിറ്റി, ഗ്രേറ്റർ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ, ബെറ്റർ ഡിസിഷൻ മേക്കിംഗ്, ലോ കോസ്റ്റ്, ഹൈ സ്പീഡ് ആൻഡ് റിയൽ ടൈം ഇൻട്രാക്ഷൻ ആണ് ഇതുവഴി നടക്കുന്നത്. ദെൻ അതുപോലെ തന്നെ ലെസ് ടൈം സ്പെൻഡ് ഡ്യൂറിംഗ് ദ ട്രാൻസാക്ഷൻ, മോർ ട്രാൻസാക്ഷൻ ക്യാൻ ബി അച്ചീവ്ഡ് ഓൺ ദ സെയിം ഡേ. അതായത് ട്രാൻസാക്ഷൻ വളരെ കുറച്ച് സമയം മാത്രമേ, നമ്മൾ ഓൺലൈൻ വഴിയാണ് ചെയ്യുന്നത്, മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് നമ്മുടെ സമയവും ഒത്തിരി ലാഭിക്കും. വിൽ സേവ് അപ്പ് മോർ ടൈം ഡ്യൂറിംഗ് ദ ട്രാൻസാക്ഷൻ. നമുക്ക് കുറച്ച് സമയത്തിൽ തന്നെ നമുക്ക് ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് തന്നെ ചെയ്താൽ മതി. ഒരു കടയിൽ പോയി വാങ്ങിക്കുകയോ അതിൻ്റെ കോസ്റ്റോ ട്രാൻസാക്ഷൻ കോസ്റ്റോ ട്രാൻസ്പോർട്ട് കോസ്റ്റോ ഒന്നും തന്നെ നമുക്ക് വരുന്നില്ല. അതുപോലെ ദ ടോട്ടൽ ഓവർ ഹെഡ്സ് നീഡ് ടു റൺ ബിസിനസ് സിഗ്നിഫിക്കൻ്റ്ലി മച്ച് ലെസ്. അതുപോലെ ഒരു ഫേം, ഒരു ബിസിനസ്മാൻ്റെ കാര്യത്തിൽ നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു അതിന് വരുന്ന ഒരു ഓവർ ഹെഡ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് സിഗ്നിഫിക്കൻ്റ്ലി നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ബിസിനസ് മാനും കസ്റ്റമറും തമ്മിൽ ഒരു ബെറ്റർ കണക്ടിവിറ്റിയാണ് ഇത് തമ്മിൽ ലഭിക്കുന്നത്. അതുപോലെ ജോഗ്രഫിക്കൽ ലൊക്കേഷൻ എലിമിനേറ്റ് ചെയ്യാണ്. നമുക്ക് ഇവിടെ കേരളത്തിലിരിക്കുന്ന ആൾക്ക് മഹാരാഷ്ട്രയിലുള്ള സ്ഥലത്തു നിന്നും നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. അതുപോലെ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ റെഡ് ടാപ്പിസം വളരെ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടന്നുകൊണ്ടുള്ള അങ്ങനത്തെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ ഈസിലി നമുക്ക് ഏത് പ്രോഡക്റ്റ് വേണമെങ്കിലും വാങ്ങാനായിട്ട് സാധിക്കും. അതാണ് ഇ കൊമേഴ്സിൻ്റെ ഇമ്പോർട്ടൻസ്. ഇനി എന്തൊക്കെയാണ് ഇമ്പാക്ട്സ് ഓഫ് ഇ കൊമേഴ്സ്. ദ ഇൻട്രൊഡക്ഷൻ ഓഫ് ഇ കൊമേഴ്സ് ആസ് ഇമ്പാക്ട് ഓൺ ദ ട്രഡീഷണൽ മീൻസ് ഓഫ് ഓൺലൈൻ എക്സ്ചേഞ്ച്. ഇറ്റ് ക്രിയേറ്റിംഗ് ന്യൂ മാർക്കറ്റ് പ്ലേസ് ആൻഡ് ഓപ്പർച്യൂണിറ്റീസ് ഫോർ ദ റീ ഓർഗനൈസേഷൻ ഓഫ് ഇക്കണോമിക് പ്രോസസ് ഇൻ മോർ എഫിഷ്യൻറ്റ് വേ. ദ ഓപ്പൺ ദ സ്ട്രക്ചർ ഇൻ്റർനെറ്റ് ആൻഡ് ലോ കോസ്റ്റ്, യൂസിംഗ് ഇറ്റ് പെർമിറ്റ് ഇൻ്റർ കണക്ഷൻ ഓഫ് ന്യൂ ആൻഡ് എക്സിസ്റ്റിംഗ് ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജീസ്. ഇറ്റ് ഓഫേഴ്സ് ബിസിനസ് ആൻഡ് കൺസ്യൂമേഴ്സ് ആൻഡ് ഇന്നോവേറ്റീവ് ആൻഡ് പവർഫുൾ ഇൻഫർമേഷൻ സിസ്റ്റം ആൻഡ് അനദർ ഫോം ഓഫ് കമ്മ്യൂണിക്കേഷൻ. ദീസ് ചേഞ്ചസ് ദ വേ ദ സെർച്ച് ദ കൺസ്യൂമർ പ്രോഡക്റ്റ് ആൻഡ് ദീസ് പ്രോഡക്റ്റ് ഇൻക്രീസിംഗ്ലി കസ്റ്റമൈസ്ഡ്, ഡിസ്ട്രിബ്യൂട്ടഡ് ആൻഡ് എക്സ്ചേഞ്ച്ഡ് ഡിഫറൻ്റ്ലി. ദ അഡ്വൻ്റ് ഓഫ് ഇ കൊമേഴ്സ് ഹാസ് സീൻ എ ഡ്രമാറ്റിക് ഇമ്പാക്ട് ഓൺ ദ ട്രഡീഷണൽ വേ ഓഫ് ഡൂയിങ് ബിസിനസ്. ഇറ്റ് ഹാസ് ബ്രോട്ട് പ്രൊഡ്യൂസർ ആൻഡ് കൺസ്യൂമേഴ്സ് ക്ലോസർ ടുഗദർ ആൻഡ് ഇറാഡിക്കേറ്റഡ് മെനി ഓഫ് ദ കോസ്റ്റ് പ്രീവിയസ്ലി എൻകൗണ്ടേർഡ്. ഇറ്റ് ഈസ് എവിഡൻറ്റ് ദാറ്റ് സപ്ലൈ ഇൻഡസ്ട്രി വിൽ ബെനിഫിറ്റ് ഫ്രം ഇ കൊമേഴ്സ് വിച്ച് ഇൻക്ലൂഡ് ദോസ് പ്രൊഡ്യൂസിംഗ് കമ്പ്യൂട്ടേഴ്സ്, നെറ്റ്വർക്കിംഗ് എക്യുപ്മെൻറ്റ് ആൻഡ് സോഫ്റ്റ്വെയർ നെസസറി. ഇറ്റ് ഈസ് ആൾസോ എവിഡൻറ്റ് ദാറ്റ് നെഗറ്റീവ് ഇമ്പാക്ട് വിൽ ബി ടാർജറ്റഡ് അറ്റ് ഡയറക്ട് സബ്സ്റ്റിറ്റ്യൂട്ട് സച്ച് ആസ് റീറ്റെയിൽ ട്രാവൽ ഏജൻസീസ്, റീറ്റെയിലേഴ്സ് ഓഫ് സോഫ്റ്റ്വെയർ ആൻഡ് ബ്രിക്സ് ആൻഡ് മോട്ടർ മ്യൂസിക് സ്റ്റോർ. ഹവർ ദീസ് ഇമ്പാക്ട് വിൽ ബി സ്മോൾ കമ്പയർഡ് ടു അതർ ഡെവലപ്മെൻറ്റ് ഇമാജിനബിൾ. ഇനി എന്താണ് ഇ കൊമേഴ്സിന്? ഇത് പോസിറ്റീവ് ഇമ്പാക്റ്റും ഉണ്ട്, നെഗറ്റീവ് ഇമ്പാക്റ്റും ഉണ്ട്. പോസിറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ട്രഡീഷണലി ഉണ്ടായിരുന്ന ഒരു വേ ഓഫ് ബിസിനസ് ഉണ്ടായിരുന്നു, അതിനെ കംപ്ലീറ്റ് ആയിട്ട് മാറി. അതായത് ട്രഡീഷണലി നമ്മൾ എന്തായിരുന്നു, നമ്മൾ പോയി വാങ്ങുക അങ്ങനെയുള്ളൊരു സിസ്റ്റം ആയിരുന്നു. അതിനേക്കാളുപരി ഇപ്പോൾ ആ ഒരു സിസ്റ്റം മാറി, പകരം നമ്മളെന്താണ്, നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത്, നമ്മുടെ കയ്യിലൊരു മൊബൈലോ ഒരു ലാപ്ടോപ്പോ ഒരു നല്ല നെറ്റ്വർക്ക് കണക്ഷനോ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെ ഇരുന്ന് നമുക്ക് ഇഷ്ടമുള്ള ഗുഡ്സ് ആൻഡ് സർവീസസ് അവൈൽ ചെയ്യാമെന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ആ ട്രഡീഷണൽ വേ ഓഫ് ബിസിനസ് തന്നെ മാറി. ബട്ട് അതിൻ്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീറ്റെയിലിംഗ് കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ റീറ്റെയിലിംഗ് പ്രൊഡ്യൂസേഴ്സിനെ അത് ഭയങ്കരമായിട്ട്
ഇതിൽ ഇമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്. ദെൻ ചലഞ്ചസ് ഓഫ് ഇ കൊമേഴ്സ് ഇൻ ഇന്ത്യ. ഇനി ഇന്ത്യയിലെ ഇ കൊമേഴ്സ് നേരിടുന്ന ചലഞ്ചസ് എന്തൊക്കെയാണ്? ഫസ്റ്റ് ഓഫ് ഓൾ, ലാക്ക് ഓഫ് ആഡിക്വേറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഫോർ ഐ ടി ടെക്നോളജി ആൻഡ് ഇൻ്റർനെറ്റ്. അതായത് ഇന്ത്യയിൽ പലയിടത്തും ഐ ടി ടെക്നോളജി പൂർണ്ണമായിട്ട് എത്തിയിട്ടില്ല. ഇത് ലാക്ക് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയാണ് ഒന്നാമത്തെ. ദെൻ ഹൈ താരിഫ് റേറ്റ് ചാർജ്ഡ് ബൈ ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ്, സ്പീഡ് ആൻഡ് കണക്ടിവിറ്റി ഈസ് ഓൾസോ പൂർ. അതായത് ഇപ്പോൾ ഒരു മാസത്തേക്ക് ഇത്ര രൂപ, അപ്പോൾ 3 GB 4 GB, അപ്പോൾ ഹൈ ഇൻട്രസ്റ്റ് റേറ്റ് താരിഫ്, ഹൈ താരിഫ് റേറ്റ് ആണ് ചാർജ് ചെയ്യുന്നത്. അതുപോലെ സ്പീഡും കണക്ടിവിറ്റിയും പുവറാണ്. ദെൻ ഇ കൊമേഴ്സ് സൈറ്റ് ആർ വൺ ഓഫ് ദ ഫേവറേറ്റ് ടാർജറ്റ് ടു ഹാക്കേഴ്സ്. ഹാക്കേഴ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൈറ്റാണ് ഇ കൊമേഴ്സ് സൈറ്റ്. കാരണം നമ്മൾ അതിൽ നമ്മൾ പേയ്മെൻ്റ് ഒക്കെ നടത്തുന്ന സമയത്ത് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും അല്ലാതെ അതിൽ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മളെ ട്രാക്ക് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അതുകൊണ്ട് ഇ കൊമേഴ്സ് സൈറ്റാണ് ഹാക്കേഴ്സ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുക. അപ്പോൾ നമുക്ക് കുറച്ചൊരു പേടി ഉണ്ടായിരിക്കും നമ്മുടെ ഇൻഫർമേഷൻസ് അവരെടുക്കുമോ. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് നടത്താനും ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്താനും ഭയമാണ്. ദെൻ ആബ്സെൻസ് ഓഫ് ഇഫക്റ്റീവ് സൈബർ ലോ. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കൃത്യമായി നേരിടാനായിട്ടുള്ളൊരു നല്ലൊരു സൈബർ ലോ നമ്മൾക്കില്ല. ഇനി ഇത് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി ഇഷ്യൂസ്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഹാക്കേഴ്സിൻ്റെ ഒക്കെ ഇഷ്യൂ ഉള്ളതുപോലെ നമുക്ക് ആ ഒരു ഭയമുണ്ട്, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ പലരും അത് ചെയ്യണില്ല. ദ പേയ്മെൻറ്റ് റിലേറ്റഡ് പ്രോബ്ലം ആൾസോ കണ്ടിന്യൂ ടു ബ്ലോക്ക് ദ ഇ കൊമേഴ്സ് ആക്ടിവിറ്റീസ്. ഇനി നമ്മൾ പണം അടച്ചു, ചിലപ്പോൾ നല്ല സാധനം നല്ലൊരു ഗുഡ് കിട്ടണം എന്നില്ല, ചിലപ്പോൾ പൈസ നഷ്ടപ്പെടാം, അങ്ങനെ കുറേ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാർ പലരും അത് ചെയ്യുന്നില്ല. ഇറ്റ് ഈസ് നോട്ട് സ്യൂട്ടബിൾ ഫോർ പെരിഷബിൾ കമ്മോഡിറ്റീസ് ലൈക്ക് ഫുഡ് ഐറ്റം. ഇനി പെരിഷബിൾ കമ്മോഡിറ്റീസിൻ്റെ കാര്യത്തിൽ നമുക്കിത് കൂടുതലായിട്ട് ഫലപ്രദമായിട്ട് ഇന്ത്യയിൽ യൂസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതാണ് മെയിനായിട്ട് ഇതിൻ്റെ ചലഞ്ചസ് ഓഫ് ഇ കൊമേഴ്സ് ഇൻ ഇന്ത്യ. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ലിമിറ്റേഷൻസ്? ഫസ്റ്റ് ലിമിറ്റേഷൻ ഈസ് ഇൻ്റർനെറ്റ് ഹാസ് സ്റ്റിൽ നോട്ട് ടച്ച്ഡ് ഇൻ ദ ലിവ്സ് ഓഫ് ഗ്രേറ്റർ നമ്പർ ഓഫ് പീപ്പിൾ. അതായത് ഇന്ത്യയിലെ പല സ്ഥലത്തും ഇൻ്റർനെറ്റ് കടന്നു ചെല്ലാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഓൺലൈനായിട്ടുള്ള ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ നടക്കാമെന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആണ്. പിന്നെ അതുപോലെ പെരിഷബിൾ ഐറ്റം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു, പെരിഷബിൾ കമ്മോഡിറ്റീസിൻ്റെ കേസിൽ ഇത് സ്യൂട്ടബിൾ അല്ല. ദെൻ നമുക്ക് ടൈം പീരീഡ്, ചില സമയത്ത് ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസമല്ല, ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ നമുക്ക് ആ ഒരു പർട്ടിക്കുലർ ഗുഡ് റിസീവ് ചെയ്യാനായിട്ട് കുറേ സമയം പിടിക്കും. ചിലപ്പോൾ ലോട്ട് ഓഫ് ഫോൺ കോൾസ് ഇമെയിൽസിൻ്റെ ഒക്കെ ആവശ്യം വരാം. അപ്പോൾ ആ ഒരു ടൈം ഗ്യാപ്പ് വരുന്നത് ഒരു വലിയ ഇഷ്യൂ ആണ്. ദെൻ ക്രെഡിറ്റ് കാർഡ് സെക്യൂരിറ്റി, അതിൻ്റെ കാർഡിൻ്റെ സെക്യൂരിറ്റീൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെയും അതിൻ്റെ നെറ്റ്വർക്കിൻ്റെയും സെർവർ കോസ്റ്റ് നമുക്ക് വരുന്നതായിരിക്കും. ദെൻ എക്സ്റ്റൻസീവ് ഡാറ്റാബേസ് ആൻഡ് ടെക്നിക്കൽ നോളജ് ആൻഡ് എക്സ്പീരിയൻസ് റിക്വയർഡ്. ഈ ഡാറ്റാബേസും ഇതൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ആവശ്യമാണ്. ദെൻ കോൺസ്റ്റൻ്റ്ലി ചേഞ്ചിങ് ടെക്നോളജി മേ ലീവ് സ്ലോ ബിസിനസ് ബിഹൈൻഡ്. ദെൻ എന്താണ് ഇലക്ട്രോണിക് പേയ്മെൻറ്റ് സിസ്റ്റം? ദ ഇലക്ട്രോണിക് പേയ്മെൻറ്റ് സിസ്റ്റം ഈസ് എ ഫിനാൻഷ്യൽ എക്സ്ചേഞ്ച് ദാറ്റ് ടേക്സ് പ്ലേസ് ഓൺലൈൻ between buyers and sellers. The content of this exchange is usually some from digital financial instruments such as encrypted credit card numbers, electronic checks or digital cash that is backed by bank or intermediary or by legal tender. നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തണമെങ്കിൽ എന്തായാലും ഇലക്ട്രോണിക് പേയ്മെൻറ്റ് സിസ്റ്റത്തിലൂടെ പോയേ പറ്റുള്ളൂ. അതൊരു ഫിനാൻഷ്യൽ എക്സ്ചേഞ്ച് ഗേറ്റ്വേ ആണ്. അതുവഴി നമ്മൾ നമ്മുടെ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു പേയ്മെൻറ്റ് സിസ്റ്റത്തിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എൻക്രിപ്റ്റഡ് ക്രെഡിറ്റ് കാർഡ് നമ്പേഴ്സ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് നമ്പറാണ് അതിൽ യൂസ് ചെയ്യുക. ദെൻ ബാങ്കായിരിക്കും, ബാങ്ക് ഓർ ഒരു ലീഗൽ ടെൻഡർ എന്തെങ്കിലും ഒരു ഇൻ്റർമീഡിയറി ഉണ്ടായിരിക്കും ഈ ഒരു പേയ്മെൻറ്റ് സിസ്റ്റം കണ്ടിന്യൂ ചെയ്യാനായിട്ട്. ദെൻ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്? അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെങ്കിൽ സേവ് ടൈം, സേവ് ഫ്യൂവൽ, സേവ് എനർജി, ദെൻ നമുക്ക് ഈസിലി കമ്പയർ ചെയ്യാം മറ്റ് കമ്മോഡിറ്റീസിൻ്റെ പ്രൈസസ് ഒക്കെ. ദെൻ എനി ടൈം അവൈലബിലിറ്റി ആണ്, നമുക്ക് 24x7 കടകൾ അടയ്ക്കണം അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് എപ്പോൾ ആണെങ്കിലും ഇതൊക്കെ ഗുഡ്സ് ആൻഡ് സർവീസസ് പർച്ചേസ് ചെയ്യാം. ദെൻ എൻഷുവർ പ്രൈവസി ടു യുവർ കൺസംഷൻ, നമുക്ക് ആരും അറിയാണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് വാങ്ങിക്കാം. ദെൻ ഈസി ടു സെർച്ച് മെർക്കൻഡൈസ് യു വാണ്ട് ടു ബൈ, നമുക്ക് ആരുടെ കയ്യിൽ നിന്ന് എന്ത് സാധനം മേടിക്കാൻ നമുക്ക് ഈസിലി സെർച്ച് ചെയ്യാം, പോയി അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദെൻ എന്തൊക്കെയാണ് അതിൻ്റെ ഡിസഡ്വാൻറ്റേജസ്? ഡു നോട്ട് ഏബിൾ ടു ചെക്ക് ദ ഐറ്റം പേഴ്സണലി, ബട്ട് ഇപ്പോൾ നമുക്ക് ഓൺലൈൻ നമുക്ക് കാണാൻ മാത്രമേ പറ്റുള്ളൂ, നമുക്ക് കളറൊക്കെ കാണാനും അതിൻ്റെ എന്താ എങ്ങനെയാണെന്ന് കാണാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റില്ല, പേഴ്സണലി അത് തൊട്ട് നോക്കി അത് ഫീൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ കുറേ നമുക്ക് ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മളൊരു ഗുഡ് മേടിക്കാൻ വാങ്ങുന്ന സമയത്ത് നമുക്കത്
ഒരു മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരിക്കും. പക്ഷേ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് അപ്പോൾ തന്നെ കിട്ടില്ല. ഡിമിനിഷ്ഡ് ഇൻസ്റ്റൻറ്റ് സാറ്റിസ്ഫാക്ഷൻ ആണ്. കാരണം അത് ഡെലിവർ ആവാൻ 2-3 days ഒക്കെ ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് സാറ്റിസ്ഫാക്ഷൻ കുറയുന്നതായിട്ടാണ് കാണുന്നത്. ഇനി എന്താണ് സോഷ്യൽ നെറ്റ്വർക്കിംഗ് വെബ്സൈറ്റ്, എന്താണ് അതിൻ്റെ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് എന്ന് നോക്കാം. സോഷ്യൽ നെറ്റ്വർക്കിംഗ് വെബ്സൈറ്റ് ആർ ഓൺലൈൻ കമ്മ്യൂണിറ്റി ഓഫ് ഇൻ്റർനെറ്റ് യൂസേഴ്സ്. ദ മെമ്പേഴ്സ് ഓഫ് ദീസ് ഓൺലൈൻ കമ്മ്യൂണിറ്റി ഷെയർ കോമൺ റിലേഷൻഷിപ്സ് ആൻഡ് ഇൻ്റർനെറ്റ് ലൈക്ക് ഹോബീസ്, പൊളിറ്റിക്സ് ആൻഡ് സോഷ്യൽ ഇഷ്യൂസ്. അപ്പോൾ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സേസ് എന്ന് വെച്ചാൽ ഒത്തിരി ഇൻ്റർനെറ്റ് യൂസേഴ്സിൻ്റെ ഒരു ഓൺലൈൻ കമ്മ്യൂണിറ്റിയാണ് സോഷ്യൽ നെറ്റ്വർക്കിംഗ് വെബ്സൈറ്റ്. അതുവഴി നമ്മൾ പേഴ്സണൽ റിലേഷൻഷിപ്പ്, നമ്മുടെ ഹോബീസ്, പൊളിറ്റിക്സ്, സോഷ്യൽ ഇഷ്യൂസ് ഇതൊക്കെ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുടെ ഇടയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പ്, ട്വിറ്റർ, അങ്ങനെ ഒത്തിരി ഒത്തിരി സോഷ്യൽ നെറ്റ്വർക്കിംഗ് വെബ്സൈറ്റ്സ് ഉണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാം. ദെൻ എന്താണ് ഇനി അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്താണ്, ഡിസഡ്വാൻറ്റേജസ് എന്താണ്? സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റ് ഹെൽപ്സ് ടു ഫൈൻഡ് ജോബ്, ജോലി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ദ ഹെൽപ്പ് ടു മീറ്റ് ന്യൂ പീപ്പിൾ ഓൺലൈൻ ഹൂ ഹാവ് ദ സെയിം ഇൻട്രസ്റ്റ്. നമ്മളെപ്പോലെ സെയിം ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ തന്നെ നമുക്ക് അതിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ ദ പ്രൊമോട്ട് ബിസിനസ് ഫോർ ഫ്രീ ബിസിനസ്. ഇപ്പോൾ സോഷ്യൽ നെറ്റ്വർക്ക് സൈറ്റ് വഴിയും ഓൺലൈൻ ബിസിനസ് കണ്ടിന്യൂ ചെയ്യാം. അതുപോലെ ദ സ്റ്റേ ഇൻ ടച്ച് വിത്ത് കോൺടാക്ട്. നമുക്ക് ഒത്തിരി ആൾക്കാരായിട്ട് ഇപ്പോഴൊരു കോൺടാക്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ദിസ് ആക്ട് എ പ്ലാറ്റ്ഫോം ടു മീറ്റ് എ ലോങ് ലോസ്റ്റ് ഫ്രണ്ട് ആൻഡ് ബാച്ച്മെൻറ്റ്സ്. ഇപ്പോൾ നമ്മൾ 10th പഠിച്ച നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കും പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഈ സോഷ്യൽ നെറ്റ്വർക്ക് സൈറ്റ് വഴി നമുക്ക് അവരെ കാണാനും അവരായിട്ടുള്ള ആ ഒരു കോണ്ടാക്ട് നിലനിർത്താനൊക്കെ സാധിക്കും. അതുപോലെ ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അഡ്വാൻറ്റേജ് ഉള്ള പോലെ തന്നെ സോഷ്യൽ നെറ്റ്വർക്ക്സ് തന്നെ ഒത്തിരി ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. ഒന്ന്, സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റ്സ് ഡിസ്പ്ലേ പേഴ്സണൽ ഇൻഫർമേഷൻ സച്ച് ആസ് നെയിം, ലൊക്കേഷൻ, അഡ്രസ്, വിച്ച് ക്യാൻ ബി യൂസ്ഡ് ബൈ അതർ ഫോർ ഇല്ലീഗൽ ആക്ടിവിറ്റീസ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് ആ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റിൽ കൊടുത്തണം. എസ്പെഷ്യലി നമ്മുടെ പേര്, അഡ്രസ്സ്, മൊബൈൽ നമ്പർ, മെയിൽ ഐ ഡി, അതൊക്കെ ഇല്ലീഗൽ ആക്ടിവിറ്റീസിന് ഉപയോഗിക്കപ്പെടാം. ഇനി ദർ ആർ നമ്പർ ഓഫ് സ്കാമേഴ്സ് ഓൺ സോഷ്യൽ നെറ്റ്വർക്ക് ഹു മേ ട്രൈ സ്റ്റീൽ പേഴ്സണൽ ഇൻഫർമേഷൻ. ഇപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ അതിൽ ചിലപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഈ സ്കാമേഴ്സ് അതൊക്കെ ചിലപ്പോൾ മിസ്യൂസ് ചെയ്യപ്പെടാം. ഇറ്റ് ഈസ് പോസിബിൾ ഫോർ ഹാക്കേഴ്സ് ടു ഇൻക്ലൂഡ് ഇൻ ടു പ്രൊഫൈൽ ത്രൂ ദ ക്ലയൻറ്റ് ഇൻ്റർഫേസ്. സെയിം ഹാക്കേഴ്സിൻ്റെ ആണ് മെയിൻ പ്രശ്നം. അതുപോലെ ദർ ആർ ഫ്രോഡ് പ്രൊഫൈൽസും. പക്ഷേ സത്യസന്ധമായിട്ടുള്ള പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ടുള്ളവരും ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഒരാൾക്ക് ഒന്നിലധികം ഫ്രോഡ് പ്രൊഫൈൽസും ഉണ്ടാകാം. അത് പിന്നീട് പല പ്രശ്നങ്ങൾക്കും കാരണമാകാം. ദെൻ എന്താണ് പോഡ്കാസ്റ്റ്, എന്താണ് വെബ്കാസ്റ്റ്? എ പോഡ്കാസ്റ്റ് റിഫേഴ്സ് ടു ഡിജിറ്റൽ മീഡിയ ഫയൽസ് മെയ്ഡ് അവൈലബിൾ ഓൺ ദി ഇൻ്റർനെറ്റ് ഫോർ ഡൗൺലോഡിംഗ് ടു എ കമ്പ്യൂട്ടർ ഓർ പോർട്ടബിൾ മീഡിയ പ്ലെയർ, ടിപ്പിക്കലി അവൈലബിൾ ആസ് എ സീരീസ്, ന്യൂ ഇൻസ്റ്റാൾമെൻറ്റ്സ് ഓഫ് വിച്ച് ക്യാൻ ബി റിസീവ്ഡ് ബൈ സബ്സ്ക്രൈബേഴ്സ് ഓട്ടോമാറ്റിക്കലി. ദസ് ഇറ്റ് ഈസ് എ സീരീസ് ഓഫ് ഡിജിറ്റൽ മീഡിയ ഫയൽസ്, യൂഷ്വലി ഡിജിറ്റൽ ഓഡിയോ ഓർ വീഡിയോ, വിച്ച് ഈസ് മെയ്ഡ് അവൈലബിൾ ഫോർ ഡൗൺലോഡ് വയ വെബ് സിൻഡിക്കേഷൻ. ഇത് പോഡ്കാസ്റ്റ് എന്ന് വെച്ചാൽ ഒരു ഡിജിറ്റൽ മീഡിയ ഫയൽസ് ആണ്, ഒരു സീരീസ് ഓഫ് ഫയൽസ് ആയിരിക്കും. നമുക്ക് ഓഡിയോ ആവാം, വീഡിയോ ആവാം, നമുക്കത് അതിനി സബ്സ്ക്രൈബേഴ്സിനായിരിക്കും അത് കൂടുതലായിട്ടും കിട്ടുന്ന വെബ് സിൻഡിക്കേഷൻ വഴി നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ഇനി വെബ്കാസ്റ്റ് എന്ന് വെച്ചാൽ എന്താ? വെബ്കാസ്റ്റ് ഈസ് എ മീഡിയ പ്രസൻറ്റേഷൻ ഡിസ്ട്രിബ്യൂട്ടഡ് ഓവർ ദി ഇൻ്റർനെറ്റ് യൂസിങ് സ്ട്രീമിംഗ് മീഡിയ ടെക്നോളജി ടു ഡിസ്ട്രിബ്യൂട്ട് എ സിംഗിൾ കണ്ടൻറ് സോഴ്സ് ടു മെനി സൈമൾട്ടേനിയസ് ലിസണേഴ്സ് ഓഫ് വ്യൂവേഴ്സ്. ഇത് ഒരു ഇതിൽ നിന്ന് ഒത്തിരി ആൾക്കാർക്ക് അത് കാണാനും കേൾക്കാനും സാധിക്കപ്പെടും. വെബ്കാസ്റ്റ് മേ ഐദർ ബി ഡിസ്ട്രിബ്യൂട്ടഡ് ലൈവ് ഓർ ഓൺ ഡിമാൻഡ്. വെബ്കാസ്റ്റ് ലൈവ് പോവാം അല്ലെങ്കിൽ ഡിമാൻഡ് അനുസരിച്ചായിരിക്കാം. എസെൻഷ്യലി എ വെബ്കാസ്റ്റിംഗ് ഈസ് ബ്രോഡ്കാസ്റ്റിംഗ് ഓവർ ദി ഇൻ്റർനെറ്റ്. ഇൻ്റർനെറ്റിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾക്ക് വെബ്കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. താങ്ക് യു ഫോർ ലിസണിങ്. താങ്ക് യു ഓൾ.